കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഉണ്ടായതാണ് ഖവാരിജ്. ഇത് ആയത്തങ്ങൾ മുസ്തഫ എന്നിട്ട് എന്ത് പറഞ്ഞു? ഇത് ആരിലിറങ്ങി? ഖവാരിജിലിറങ്ങി. ഖവാരിജോ നരകത്തിലെ പട്ടികൾ. നബിയുടെ കാലത്ത് ഖവാരിജ് ഉണ്ടോ? ഇല്ല. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇല്ല. ഉമർ ബിൻ ഖത്താബ് അൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കാലത്ത് ഖവാരിജ് ഉണ്ടോ? ഇല്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കാലത്ത് ഖവാരിജ് ഉണ്ടോ? ഇല്ല. ഖവാരിജ് എന്തായത്? മഹാനായ സയ്യിദന ദുന്നൂറൈൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ കൊല ചെയ്യപ്പെട്ടതിന് ശേഷം ഉണ്ടായ വിഭാഗമാണ് ഈ ഖവാരിജിനെ പറ്റി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നേരത്തെ പറഞ്ഞു. ഖുൽ ഹൽ ആയത്തറങ്ങി ഖുൽ ഹൽ നബിഉകും ബിൽ അഖ്സരീന വബി അഅമാലൻ الذين ضل سعيهم في الحياة الدنيا. ഇവിടെ ضل അമലുഹും എന്നല്ല പറഞ്ഞു, ضل സഅയുഹും. എന്തിനാ സഅയ് നമ്മൾ എന്താ? കഠിനാധ്വാനം ചെയ്ത അമൽ, സാധാരണ അമലല്ല. അപ്പോൾ ഇവർ ധാരാളം അമലുകൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. സഅയ് എന്ന വാക്കിന്റെ അർത്ഥം കഠിനാധ്വാനം. ഉദാഹരണം പറയാം. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് തവസ്സൽനാ ബിസ്മില്ലാഹ് ചിന്തിച്ചോളൂ. എനിക്കിതിലൊരു ലക്ഷ്യമില്ല. മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞ് സമ്മതിച്ച് രേഖപ്പെടുത്തിയ രേഖ ഉൾപ്പെടുത്തണം. ഞാൻ അത്രയും ഞാൻ ഇവിടെ ഫത്വ പറയാൻ ആളല്ല. പറയുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട്, പണ്ടുണ്ട്. അവർ രേഖപ്പെടുത്തിയ രേഖകൾ വിളിച്ചിട്ട് കൊണ്ടുവരുന്നത് വളരെ ചിന്തിക്കണം. ഈ ആയത്തിറങ്ങിയതോ ഖവാരിജില. ഈ ഖവാരിജിന്റെ അമലിനെ പറ്റി അമലെന്ന് പോലും അല്ല പറഞ്ഞത്, സഅയ് എന്നാൽ കഠിനാധ്വാനം. ഉദാഹരണം പറയാം. ഹജ്ജിന് പോയാൽ നമുക്ക് ഏറ്റവും പണിയുള്ള പണി ഏതാ? ഹജ്ജിന് പോയാൽ ഹജ്ജിന്റെ ആൾക്കാർ പണിയുള്ള പണി എന്താ? തവാഫ് അത്ര വലിയ പണിയല്ല, മെല്ലെ നടന്ന മതി. അറഫയിൽ നിന്നാ മതി, കിടന്നാലും മതി, ഉറഞ്ഞാലും മതി. അങ്ങനെയല്ലേ? നിൽക്കുക, അറഫയിൽ നിൽക്കുക എന്നാണ്. നിന്നില്ല, ഇരുന്നു. ഒരാളെ കസേരയിൽ ഏറ്റിക്കൊണ്ട് അറഫയിൽ വെച്ചാൽ മതി. ഒരാളെ ഉറങ്ങിയപ്പോ വേറൊരാൾ കട്ടിലിട്ട് അറഫയിൽ കൊണ്ട് വെച്ചു. അറഫ കഴിഞ്ഞാൽ കിടന്നുറങ്ങി, എന്നാലും മതി. അപ്പോൾ അറഫ ഒരു പണിയല്ല. പിന്നെ മുസ്ദലിഫ ഒരു പണിയില്ല. അവിടെ രാത്രി കുറച്ചാൽ നിൽക്കണം. കല്ല് വെക്കാൻ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. കുട്ടിക്കാലം മുതലേ കല്ല് പൊറുക്കി കളിക്കണമല്ലേ. പിന്നെ മിനായിൽ വന്ന് പാർക്കുക. പിന്നെന്താ? എറിയ. ആരെങ്കിലും ഒന്ന് എറിയാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ സുഖമുള്ള കാര്യം. ഹജ്ജിൽ ഒരു പണിയുള്ളത് എന്താ? സഫയുടെയും മർവയുടെയും ഇടയില. അതിന്റെ പേരാണ് സഅയ്. മനസ്സല്ലേ? പറയും. നടന്നാലും പോരാ, പറയും. അതിന് അധ്വാനം. ഒരാളങ്ങനെ ഒച്ചിന്റെ വേഗതയിൽ അടിച്ചു പോയാൽ കാമിലായ സഅയ്. സഅയ് കാമിലാകണി എന്ത് വേണം? പറ. തവാഫിൽ നടന്നവരാണെന്നാ പോരാ, കുറച്ച് കൂട്ടണം. ഇത് പേരെന്താ? സഅയ്. ഇനി ആയത്തിന് നമുക്ക് قل هل ننبئكم بالأخسرين أعمالا الذين ضل سعيهم. കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട് ആര്? ഖവാരിജ്. അപ്പോൾ ചെറിയ പണിയല്ല. വല്ലാതെ സുന്നത്ത് നിസ്കരിച്ചിട്ടുണ്ട്, വല്ലാതെ ഖുർആൻ ഓതിയിട്ടുണ്ട്. ഖുർആനോട് ലോകത്തെ ഏറ്റവും കരഞ്ഞത് ഖവാരിജാണെന്ന് ഇതിന്റെ വ്യാഖ്യാനത്തിൽ കാണാം. മനസ്സിലായില്ല? കാനു അക്തറന്നാസി ബുകാഅൻ മിൻ ഖിറാഅത്തി ഖുർആനോട് ലോകത്ത് ഖുർആൻ ഓതക്കാരിയ ആര്? ഖവാരിജ്. എന്നിട്ട് നബി അവരെ പറ്റി എന്താ പറഞ്ഞു?
എന്നിട്ട് എന്താ മനസ്സിലാക്കാത്തത്? എന്താ പറ്റി പറഞ്ഞത്? അവർ നരകത്തിലെ പട്ടികളാണ്. അവരുടെ അധ്വാനങ്ങൾ ദുനിയാവ് തന്നെ പാഴായി. അതായത് അവരിൽ നിന്ന് ഒന്നും അല്ലാഹു തആല സ്വീകരിക്കും. എന്ത് അവർ മുസ്ലിമീങ്ങൾ മുഴുവനും അപ്പണിയാണ് എന്ന് വഹാബികൾ വളരെ ചിന്തിക്കണം. ആരെങ്കിലും വഹാബികളിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു വരണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ഇതിന് സ്നേഹം, ഒരു സ്നേഹം എന്തിന് മനുഷ്യരിൽ പോയി കൂടുന്നു? മനുഷ്യരിൽ പോയി പണിയെടുത്ത പോരാ, പണിക്കും മാർഗം ശരിയാണ്. മാർഗം മാർഗം ശരിയാണ്. മാർഗം ശരിയാകാണ് പണിയെടുത്തിരുന്ന കാര്യം. മാർഗം ശരിയാവുന്നത് മുളക്കുന്ന ഭൂമിയിലല്ലാതെ വിത്തിട്ട് പണിയെടുത്തിട്ട് കർഷകൻ എന്താണ് കാര്യം? എന്താ കാര്യം? ആദ്യം ഫീൽഡ് നോക്കണം. ഇവിടെ വിത്തിടാൻ പറ്റുമോ കർഷകൻ നോക്കണം. എന്നിട്ട് പണിയെടുക്കണം, എന്നിട്ട് വിത്തിടണം. വലിയക്കാരോടാണ് ഞാൻ ഓത് എന്ന് പറയുന്നത്, വയസ്സന്മാരോടല്ല. അവരുടെ ഭാഷയിൽ അവർ ഏറ്റവും നല്ല പണിയാണ് ചെയ്യുന്നത്. അവർ വിചാരിക്കുന്നതോ അന്നഹും, തീർച്ചയായും അവർ ഏറ്റവും മനോഹരമായ കർമ്മം ചെയ്യുന്നവരാണ് എന്നാണ് അവർ വിചാരിക്കുന്നത്. പക്ഷേ അവരുടെ കർമ്മങ്ങളല്ല ദുനിയാവിൽ. വളരെ ചിന്തിക്കണം. പക്ഷെ വിശ്വാസം ലോക മുസ്ലിമീങ്ങൾ കാഫിറാണ്. ഇതന്നെ വഹാബി വിശ്വാസം. വഹാബികൾ അല്ലാത്തവരെല്ലാം കാഫിറാണെന്ന് വഹാബികൾ വിശ്വസിക്കുന്നു. എന്ത് കാര്യം ശരിക്ക് ചിന്തിക്കാം. ഇത് ഞാൻ പറയുന്നത് ഇതിവിടെ എല്ലാവരും പറഞ്ഞതാ. ഇതെല്ലാവരും പറഞ്ഞവരാണ്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ജ്യേഷ്ഠൻ ഉണ്ടായിരുന്നു, സുലൈമാൻ ബിൻ അബ്ദുൽ വഹാബ്. ഇയാൾക്കെതിരെ പുസ്തകം എഴുതിയിട്ടുണ്ട്. എന്റെ കയ്യിൽ എന്റെ കയ്യിൽ الصواعق الإلهية في الرد على الوهابية. അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിനെ നാശമാക്കിയ ആളുകൾക്കെതിരെ ഇയാളെ ജ്യേഷ്ഠൻ കിതാബ് എഴുതിയിട്ടുണ്ട്. അസ്സവാഇഖുൽ ഇലാഹിയ ഫി റദ്ദി അലൽ വഹാബിയ. ലോക മുസ്ലിമീങ്ങൾ കാഫിറാണെന്ന് പറഞ്ഞ എന്റെ അനുജൻ അവനാണ് കാഫിർ, അല്ലാതെ ലോക മുസ്ലിമീങ്ങൾ അല്ല എന്ന് അതിനയാൾ സമർത്ഥിച്ചിട്ടുണ്ട്. ഇയാളെ ഏട്ടൻ ഇക്കാക്ക. ഇയാളെ വല്യാപ്പാന്റെ പേരും സുലൈമാനാണ്. വല്യാപ്പാക്ക് പേരൊപ്പിച്ച് പേരിട്ടതാണ്. ആർക്ക്? ഏട്ടൻ. ഇയാളെ വല്യപ്പാന്റെ പേര് സുലൈമാൻ. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഇബ്നു സുലൈമാൻ. ഇയാളെ കാക്കാന്റെ പേര് സുലൈമാൻ ഇബ്നു അബ്ദുൽ വഹാബ് ഇബ്നു സുലൈമാൻ. വളരെ ചിന്തിക്കണം. അയാളുടെ വിശ്വാസം ലോക മുസ്ലിമീങ്ങൾ കാഫിറാണ്. മുസ്ലിമീങ്ങളെ കാഫിറാക്കിയ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് വിശ്വസിച്ച ജനത്തെ കാഫിറാക്കിയ ആദ്യത്തെ സംഘം ഖവാരിജാണ്. ഈ ഖവാരിജിനെ നരകത്തിലെ പട്ടികൾ എന്ന് മുഹമ്മദ് മുസ്തഫ അവരെ പറ്റി ആയത്തിറങ്ങിയിട്ടുണ്ട്. അവരെ താടി നെഞ്ചിലിങ്ങനെ ചൂലുകൊണ്ട് അടിക്കും പോലെ കിടക്കും താടി. അവരെ നെരിയാണിക്ക് മുകളിലെ അവര് എണ്ണിയെടുക്കും, വലിച്ചെടുക്കൂല. പിന്നെയോ നിസ്കാരത്താൻ എത്തി. ഞാൻ
മുസ്ലിം സമുദായത്തിന്റെ പൊതുധാരയിൽ നിന്ന് അവർ പുറത്തു പോവുകയും മുസ്ലിം സമുദായത്തെ അവർ കാഫിറാക്കുകയും ചെയ്തു. വളരെ ചിന്തിക്കണം. ആരെ കാഫിറാക്കി? സയ്യിദുനാ അലി ബിൻ അബീ ത്വാലിബിനെ പോലും കാഫിറാക്കി. അതേ പണി വഹാബികൾ ചെയ്യും. വഹാബികൾ ആരൊക്കെ കാഫിറാക്കി? മഹാനായ അബൂ ഹമീദ് അൽ ഗസ്സാലി റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ ബാക്കിയാണ് പറയുന്നത്. മഹാനായ സയ്യിദുനാ അബൂ ഹമീദ് അൽ ഗസ്സാലി ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസ്സാലി മൻ മിസ്ലുഹു ബഅദഹു ആലബിനാലാമിറ്റി AD 1111 ഇമാം ഗസ്സാലിയുടെ വഫാത്ത് റളിയല്ലാഹു അൻഹു. ഇമാം ഗസ്സാലി വഫാത്താകുന്നത് AD 1111 AD 1137 സലാഹുദ്ദീൻ വന്നു. കണ്ടിട്ടില്ല. പക്ഷേ സലാഹുദ്ദീൻ ദർസിലോടിയപ്പോഴാണ് ആൺകുട്ടിയായത്. ഏതാ ഓടിയത്? യഹ്യ. ആരുടെ കിതാബ്? നിങ്ങളുടെ കൂടെ ഇല്ലേ? നിങ്ങളുടെ കൂടെ ഇല്ലേ? മനസ്സിലാവണില്ലേ? നിങ്ങൾ ചിന്തിക്കണം. കുട്ടി ഇത് പഠിക്ക്. ഹിജ്റ AD 1111 AD 1111 ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹമീദ് അൽ ഗസ്സാലി വഫാത്താകുന്നത്. AD 1137 സുൽത്താൻ സലാഹുദ്ദീൻ ജനിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കണം. AD 1174 നീതിമാനായ നൂറുദ്ദീൻ സംഘി മരിക്കുന്നത്. അപ്പോൾ മുസ്ലിം ലോകത്തിന്റെ പകരക്കാരനായി നിന്നു സുൽത്താൻ സലാഹുദ്ദീൻ. ആരാണ് നൂറുദ്ദീൻ സംഘി എന്ന് നിങ്ങൾ കേൾക്കണം. ഒരു രാത്രി ഹബീബായ റസൂലുള്ളാഹ് സ്വപ്നത്തിൽ വന്ന് പറയാണ്, എന്നെ സഹായിക്കണം. അദ്ദേഹം വടക്കൻ സിറിയയിലെ ഒരു രാത്രി ഹബീബ് സ്വപ്നത്തിൽ വന്ന് പറയാണ്, നിങ്ങൾ എന്നെ സഹായിക്കണം. പിറ്റേന്നും വന്ന് പുണ്യ റസൂൽ പുണ്യ മുഹമ്മദ് മുസ്തഫ എന്താണ് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലായില്ലേ? സൽജൂക്കി രാജവംശത്തിലെ അവസാനത്തെ സുൽത്താനാണ് ആര്? ബഹുമാനപ്പെട്ട നൂറുദ്ദീൻ സംഘി റഹ്മത്തുള്ളാഹി അലൈഹി. അവരാരാ? നീതിമാൻ. മരിക്കുന്നത് AD 1174. ഒരിക്കൽ ഞാൻ അവരെ മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു. നൂറുദ്ദീൻ സംഘി പോയപ്പോൾ മുസ്ലിം ലോകം അധികാരം ഏൽപ്പിച്ച മഹാനാണ് സുൽത്താൻ സലാഹുദ്ദീൻ റഹ്മത്തുള്ളാഹി അലൈഹി. നൂറുദ്ദീൻ സംഘി മരിക്കുമ്പോൾ ബൈത്തുൽ മുഖദ്ദസ് യൂറോപ്യന്മാരുടെ കയ്യിലാണ്. ബൈത്തുൽ മുഖദ്ദസിനെ യൂറോപ്യന്മാർ അന്ന് കുതിരന്യായമാക്കി. ബൈത്തുൽ മുഖദ്ദസിൽ അന്ന് ചാണകം കുതിരയെ കെട്ടും യൂറോപ്യന്മാർ. അവരത് കുതിരന്യായമാക്കി. AD 1099 യൂറോപ്യന്മാർ ബൈത്തുൽ മുഖദ്ദസ് പിടിച്ചടക്കി. മുത്ത് മുഹമ്മദ് മുസ്തഫ 16-17 മാസം തിരിഞ്ഞു നിസ്കരിച്ച ഇസ്ലാമിന്റെ പരിശുദ്ധ ഖിബിലയാണ് ബഹുമാനപ്പെട്ട ബൈത്തുൽ മുഖദ്ദസ്. അല്ലാഹു അതിന്റെ ശറഫ് വർദ്ധിപ്പിക്കുകയും അവിടേക്കും മറ്റു ഖിബിലയിലേക്കും എത്തിപ്പെടാൻ അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. നിങ്ങളെ ചിന്തിക്കണം. AD 1099 യൂറോപ്യന്മാർ ബൈത്തുൽ മുഖദ്ദസ് എടുത്തു. എന്നിട്ട് അതിന്റെ ചുവരുകൾ പൊളിച്ച് അവർ അതിന്റെ ഒരേരിയ കുതിരന്യായമാക്കി, മറ്റേരിയ അവരുപയോഗിച്ചു. മുസ്ലിം ലോകത്തിന് ഇതിലേറെ വേദനയില്ല. ബൈത്തുൽ മുഖദ്ദസിന്റെ കോമ്പൗണ്ടിൽ ഉണ്ടായിരുന്ന 300-ലേറെ വരുന്ന ദർസ് പഠിച്ച മുഴുവൻ മുതഅല്ലിമീങ്ങളെ കൊന്നു. ഒരു ദിവസം ഉച്ചയായപ്പോഴത്തിന് 70,000 ആളുകളെ യൂറോപ്യന്മാർ കൊന്നു. ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. വളരെ ഗൗരവമായി ചിന്തിക്കണം. മുസ്ലിമീങ്ങൾ വളരെ വേദനയും അനുഭവിച്ച സമയമാണിത്. ഈ സമയത്ത് വേറൊരു വിഷയം ഉണ്ടായിരുന്നു. എന്റെ മഹാനായ സുൽത്താൻ നൂറുദ്ദീൻ സംഘി രാത്രി സ്വപ്നം കണ്ടു. മുത്ത് മുഹമ്മദ് മുസ്തഫ, പുണ്യ മുഹമ്മദ് മുസ്തഫ എന്നെ സഹായിക്കണം
നൂറുദ്ദീൻ സംഘിയോട് റഹ്മത്തുള്ളാഹി അലൈഹി എന്താണ് മനസ്സിലായില്ല. അദ്ദേഹം വടക്കൻ സിറിയയിലെ റസൂൽ വരിക സ്വപ്നത്തിൽ എന്നെ സഹായിക്കണമെന്ന റസൂൽ പറയുന്നത്. പിറ്റേ ദിവസം ഉറങ്ങിക്കിടക്കുമ്പോൾ എന്നെ സഹായിക്കണം. മൂന്നാം ദിവസവും പുണ്യ മുഹമ്മദ് മുസ്തഫ മൂന്നാം ദിവസം നൂറുദ്ദീൻ സംഘി റഹ്മത്തുള്ളാഹി അലൈഹി അവരോട് ഹബീബായ നബി വന്ന് പറഞ്ഞേ എന്നെ സഹായിക്കണം കേട്ടോ. ഉടനെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കി നൂറുദ്ദീൻ സംഘി റഹ്മത്തുള്ളാഹി അലൈഹി വടക്കൻ സിറിയയിൽ നിന്ന് കാഫില കെട്ടി മദീനയിൽ കുറെ ഹദായ കൊണ്ടുവന്നു. പല സൈസ് ഹദിയകൾ, രാജാവിന്റെ വക ഹദിയ കീസുകളിൽ കെട്ടിക്കൊണ്ടുവന്നു മദീനയിൽ വന്നിട്ട് മദീനയിലെ ഗവർണറെ വിളിച്ച് ഗവർണറോട് പറഞ്ഞ് മദീനക്കാരായ എല്ലാ ആളുകൾക്കും ഞാൻ ഹദിയ കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാവരും നേരിട്ട് എന്റെ മുന്നിൽ ഹാജരായിട്ട് ഹദിയ വാങ്ങണം. മൂന്നാം ദിവസം റസൂലുള്ളാഹി സ്വപ്നത്തിൽ രണ്ടാളെ കാണിച്ചെന്നു. ആ ആളുകൾ എന്റെ പരിശുദ്ധമായ ശരീരം എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുന്നുണ്ട്. മനസ്സിലാവുന്നുണ്ടോ പറഞ്ഞത്? അവരെന്റെ പരിശുദ്ധ റൗളത്തു ശരീഫ തുറക്കുന്നുണ്ട്. രണ്ടാളെ ചിത്രം കാണിച്ചു കൊടുത്തു, രണ്ടാളെ കോലം കാണിച്ചു കൊടുത്തു. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ചിത്രം ശരിക്കും മനസ്സിൽ പതിഞ്ഞു. സ്വപ്നത്തിൽ ഹദിയകളും കൊണ്ടുവന്നു. മദീനയിലെ വന്നിട്ട് ഗവർണറെ വിളിച്ച് പറഞ്ഞു എനിക്ക് മദീനക്കാരൻ മുഴുവനും കൊണ്ട് കാണണം, അവർക്ക് ഹദിയ കൊടുക്കാൻ. നേരിട്ട് വരണം. എല്ലാവരും വന്നവർക്കൊക്കെ ഹദിയ കൊടുത്തു. പക്ഷെ ഒരാൾ പോലും ഇക്കൂട്ടത്തിൽ കണ്ടില്ല. അപ്പോൾ സുൽത്താൻ ചോദിച്ചു ഇനി ആരും ഇല്ലേ? അല്ല ഇനി ആരും ഇല്ല. അല്ല ഇല്ലേ? ഉണ്ടല്ലോ. അപ്പോൾ പറഞ്ഞു മൊറോക്കോയിൽ നിന്ന് വന്ന 2 ആളുകളുണ്ട്. അവർ ഒന്നും പോയില്ല. അവർ രാവും പകലും ഇബാദത്തിനായി അവരുടെ വീട്ടിൽ താമസിക്കാം. അവർ എപ്പോഴെങ്കിലും റൗളയിൽ വരും. അപ്പോൾ പറഞ്ഞേ അവർക്ക് ദുനിയാവിൽ താല്പര്യമില്ല. അവർ രാവും പകലും ഇബാദത്തിലാണ്. അപ്പൊ അതുകൊണ്ട് ആണ് അവർ വരാത്തത്. അവർക്ക് ഒരു അധികം ആവശ്യമില്ല. അവർ അപ്പോൾ രാജാവ് പറഞ്ഞു ഓ അങ്ങനെ നല്ല മനുഷ്യന്മാരാണെങ്കിൽ അധികം വേണ്ടെങ്കിലും എനിക്ക് അവരെ കണ്ട് ദ്വാരപ്പിക്കാനോ അങ്ങോട്ട് പോകും. ഇവർ താമസിക്കുന്ന ഒരു വാടകയ്ക്കെടുത്ത് താമസിക്കുന്ന റൂമിൽ തേടിപ്പോയി രാജാവ്. ചെന്ന് നോക്കുമ്പോ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച 2 ആളുകൾ ചെമ്പം മുടിക്കാൻ പിടിച്ചു. എന്താണ് പണിയെന്ന് എന്താണ് പണിയെന്നാണ് ചോദിച്ചപ്പോൾ വിറച്ചു. പണിയാണ് കാണിച്ചു കൊടുത്തു. എന്ത്? അവരെ മുറിയിൽ നിന്ന് തുരങ്കുണ്ടാക്കിയിട്ടുണ്ട്. എങ്ങോട്ട്? റൗളത്തു ശരീഫയിലേക്ക്. വളരെ പറഞ്ഞിട്ടുണ്ട്. ഇവരിൽ ശിക്ഷ നടപ്പാക്കി ഖലീഫ എന്ന് മാത്രമല്ല വളരെ ആഴത്തിൽ റൗളത്തു ശരീഫയിലെ എത്രയോ ആഴത്തിലെ ലോഹം ഉരുക്കി ഒഴിച്ചേ ഇനി ഒരാൾക്കും തൊടാൻ പറ്റില്ല. ഈ ഖലീഫയാണ് മഹാനായ സുൽത്താൻ നൂറുദ്ദീൻ സംഘി. നൂറുദ്ദീൻ സംഘിക്ക് കുട്ടികളില്ല. നൂറുദ്ദീൻ സംഘിയുടെ പകരക്കാരനായിട്ടാണ് നൂറുദ്ദീൻ സംഘി റഹ്മത്തുള്ളാഹി അലൈഹി ബഹുമാനപ്പെട്ട സുൽത്താൻ സ്വലാഹുദ്ദീനെ മിസ്റിലേക്ക് അയച്ചത്. പിന്നെ അദ്ദേഹത്തിന് കുട്ടികളില്ല. ഒരഭിപ്രായം കുട്ടികളില്ല. ഒരഭിപ്രായം ആൺകുട്ടികളില്ല. കരുത്തലില്ല. ഏതായാലും സംശയമില്ല. നൂറുദ്ദീൻ സംഘി AD 1174 മരിച്ചപ്പോൾ മുസ്ലിം ലോകം എല്ലാം ഒരുമിച്ച് പറഞ്ഞേ നൂറുദ്ദീൻ സംഘിക്ക് ഒരു പകരക്കാരൻ ഉണ്ടെങ്കിൽ അത് സുൽത്താൻ, അത് സ്വലാഹുദ്ദീനാണ്. ഇസ്ലാമിക ലോകത്തിന്റെ അധികാരം ഏറ്റെടുക്കണം. അങ്ങനെ ഇസ്ലാമിക ലോകത്തിന്റെ അധികാരം ഏൽപ്പിച്ചു മഹാനായ സ്വലാഹുദ്ദീൻ. മഹാനായ സുൽത്താൻ സ്വലാഹുദ്ദീൻ AD 1187 ബൈത്തുൽ മുഖദ്ദസ് യൂറോപ്യന്മാരെ പുറത്താക്കിയിട്ട് മോചിപ്പിച്ചു. AD 1214 ഒരു വഫാത്താകുന്നത് വരെ മുസ്ലിം AD 1187 AD 1194 ബഹുമാനപ്പെട്ട സുൽത്താൻ സ്വലാഹുദ്ദീൻ വഫാത്തായി. ഇതുകൂടെ പറയാനുള്ള കാരണം എന്താ? എന്തുകൊണ്ടാണ് ഇത്ര വലിയ കരുത്ത
ഒരു മനുഷ്യനെ കൊടുത്തില്ല, അദ്ദേഹം ജീവിതം ഒഴിഞ്ഞു വെച്ച് പഠിച്ചു. എന്ത് പഠിച്ചു? ഗസാലി ഇമാമിനെ പഠിച്ചു. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ലേ? ലോകം കണ്ട സൂഫിയാണ് അബൂ ഹാമിദ് ഗസാലി. ഇതുപോലെ ഒരു മനുഷ്യൻ പിന്നീട് ചരിത്രത്തിൽ ഉണ്ടാവില്ല. അതാണ് അബൂ ഹാമിദ് ഗസാലി, മുജദ്ദിദുൽ ഖർനിൽ ഖാമിസി, 5-ാം നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് അബൂ ഹാമിദ് ഗസാലി. ബൈത്തുൽ മുഖദ്ദസ് യൂറോപ്യന്മാർ മോചിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ടവര് ഒരു വാള് വാങ്ങാനല്ല പോയത്, കിതാബോട്. അതിൽ കിതാബോട് എന്ത് നിറച്ച് അങ്ങോട്ട് നിറച്ച് എന്ത് ആത്മീയ ജ്ഞാനം. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. പഠിച്ചു. എന്ത് പഠിച്ചു? എന്തെങ്കിലും പഠിച്ചത് സൂഫികളിൽ നിന്ന് പഠിച്ചു. ലോകം കണ്ട സൂഫിയാണ് അബൂ ഹാമിദ് ഗസാലി. എന്താണ് ചിന്തിക്കാത്തത്? വളരെ ചിന്തിക്കാൻ. അല്ലെങ്കിൽ എന്തിനാണ് ഈ തല? ഈ അബൂ ഹാമിദ് ഗസാലി ഇങ്ങോട്ട് നോക്കണം. അബൂ ഹാമിദ് ഗസാലി, ബാല്യക്കാര, ചെറുപ്പക്കാര, നീ ചിന്തിക്ക. നീ എന്റെ അനുജനാണ്. നീയാണ് ഈ കാര്യങ്ങളിൽ മുന്നിൽ നിൽക്കേണ്ടത്. അനുജന്മാരെ, നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സ്വലാഹുദ്ദീൻ നമുക്ക് സംഭാവന ചെയ്തത് യഹ്യ ഉലൂമുദ്ദീനാണ്. യഹ്യയുടെ നേതാവാണ്, അതിന്റെ കർത്താവാണ് അബൂ ഹാമിദ് ഗസാലി. യഹ്യ മാത്രമല്ല നമുക്ക് സംഭാവന ചെയ്തത് അബൂ ഹാമിദ് ഗസാലി. ഗസാലി ഇമാമിന്റെ കിതാബ് പഠിച്ചു. ആര്? സ്വലാഹുദ്ദീൻ. സ്വലാഹുദ്ദീൻ പഠിച്ചപ്പോ സ്വലാഹുദ്ദീനെ തടഞ്ഞു നിർത്താൻ കഴിഞ്ഞില്ല. കാരണം ദാഇമ സൗം, പകൽ മുഴുവൻ നോമ്പ്. ഒരു സുൽത്താനെ നിന്റെ കൂടെ ഉണ്ടോ? സുൽത്താൻ എന്താ സുൽത്താൻ ചെയ്യണത്? പകൽ മുഴുവനും നോമ്പ് കൊടുക്കും, രാത്രി മുഴുവനും നിസ്കരിക്കും. അല്ലാഹ് പറഞ്ഞാൽ കഴിയും. അത് സൂഫിയാക്കളുടെ സ്വഭാവം. അല്ലാഹ് പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജലത് ഖുലൂബുഹും. അത് അബൂ ഹാമിദ് ഗസാലി കാഫിറാണ്. വഹാബി മതം ഗസാലി ഇമാം കാഫിറ, ശഅറാനി ഇമാം കാഫിറ. ഇതാണ് ആര് പറയുന്നത്? വഹാബികൾ പറയുന്നത്. ഇവരുടെ ആദ്യത്തെ ആളാണ് ഖവാരിജ. ഖവാരിജ് കിലാബു അഹ്നാർ, നരകത്തിലെ നായ്ക്കളാണെന്ന് മുഹമ്മദ് മുസ്തഫ. ഇത് പറയൽ എന്റെ ഉത്തരവാദിത്തം. ഞാൻ കുറിച്ചോളാം. ഇനി ഇഷ്ടം നിങ്ങൾ വഹാബിയാവേ ആവാതിരിക്കും. ഇത് പറയാൻ എനിക്ക് ഒരു മടി. എന്തുകൊണ്ട്? അല്ലദീ ഖലഖൽ മൗത വൽ ഹയ, തബാറകല്ലദീ ബിയദിഹിൽ മുൽകു വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. അല്ലദീ ഖലഖൽ മൗത വൽ ഹയ, ജീവിതവും മരണവും സൃഷ്ടിക്കുന്നത് അല്ലാഹു. എന്തിനു പഠിക്കണം? ലോകത്തെ സംഭാവനകൾ, ഇസ്ലാമിലെ സംഭാവനകൾ അർപ്പിച്ച ഇമാമിങ്ങളല്ല പല ഇമാമിങ്ങളും ഇവരുടെ ഭാഷയിൽ കാഫിറാണ്. അത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് അറിയില്ല. അവരറിയാതെ വഹാബിയായി പാടും. പാവം പഠിക്കണം. അവരെ കൂടുതൽ കൂടെ നിങ്ങൾ സമസ്തയാകലോ മറ്റല്ല. ഇതൊക്കെ നിങ്ങൾ ഇഷ്ടം. പക്ഷേ വഹാബിന്ന് പോകുന്ന സുന്നിയാണ്. വഹാബി എന്ന രാജ്യത്തെ സുന്നിയാകണം. വഹാബി എന്ന് പറഞ്ഞാൽ മുജാഹിദ് മാത്രമല്ല, ജമാഅത്തും വഹാബി തന്നെ, തബ്ലീഗും വഹാബി തന്നെ. അവരെല്ലാം അഖീദ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ അഖീദ. ഒരു പ്രശ്നം, പണി നല്ല പണിയാണ്. നിസ്കരിക്കാൻ ക്ഷണിക്കുന്നത് നല്ല പണിയാണ്, നല്ല പണിയാണ്. നല്ല സൗകര്യം. പണിയൊക്കെ നന്നായ പോരാ. അവരുടെ ഭാഷയിൽ നല്ല പണിയാണ്. പക്ഷേ മുഹമ്മദ് ഇത് വളരെ ചിന്തിക്കണം. ഇത് പറഞ്ഞിട്ട് നിങ്ങൾ ഇങ്ങനെ പുരുഷത്താക്കാൻ ചർച്ച ഇവിടെ പേരായാലും എത്ര കാലം ജീവിച്ചു, താഴെയൊക്കെ നരച്ചു. ഇതൊക്കെ പൂതലായി ഞാൻ മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇവരെ പോലെയൊക്കെ നല്ല കറുത്ത താടി കൊണ്ടുവരും. താടി ഇല്ലാത്ത കാലം കഴിഞ്ഞു.
അന്ന് ഞാൻ വേറെ വർഷമാണ് എന്തെങ്കിലുമൊക്കെ പള്ളിയിൽ പണിയിട്ടുണ്ടെങ്കിൽ വെള്ളം താടി ഉണ്ടാവും. ഞാൻ കോളേജിൽ നിന്ന് 1988 കോളേജിൽ നിന്ന് വരുമ്പോൾ ഡൽഹിയിൽ നിന്ന് കേരളം വരെ കോഴിക്കോട് വരെ തിരൂരിലാണ് വണ്ടി ഇറങ്ങി. അതുവരെ വേറെ കുറച്ചാണ് എനിക്ക് താടി ഉണ്ടാക്കി തരണേ. കാരണം എന്തുകൊണ്ട് താടി ഇല്ലാത്തവർക്ക് ജോലിയിട്ടില്ല, പള്ളിയിൽ പണിയിട്ടുണ്ട്. അങ്ങനെ 1988 വേറെ താടിയില്ലായി. പിന്നെ ആ താടി ചെമ്പിച്ച്, പിന്നെ ആ താടി നേച്ച്. ഇപ്പൊ പോകാനാണ് ചലത്തെ ഇവിടുന്ന് പോകണം. നമ്മൾ കാക്കട്ടെ. അപ്പൊ കാര്യം പറഞ്ഞു, നിങ്ങളാരും വഹാബിയാകില്ല. വഹാബി നിലവിലുള്ള ഖവാരിജാണ്. ഖവാരിജ് നരകത്തിന്റെ പട്ടികമാണ്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവനെന്ത് ആക്കിയിട്ട് കാര്യമില്ല. മക്ക പിടിച്ചടക്കിയാൽ മക്ക സിയാക്കൾ കൈവശം വെച്ചിട്ടുണ്ടല്ലോ, മദീന സിയാക്കൾ കൈവശം വെച്ചിട്ടുണ്ടല്ലോ. സിയാക്കൾ തമ്മാടികളല്ലേ, സിയാക്കളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? മക്കി മദീന ഒരേ വീടല്ലേ. മക്കി മദീന സിയാക്കളെ അംഗീകരിക്കണം. കാത്തിരക്ഷിക്കട്ടെ. മനസ്സിലായെന്ന് എനിക്ക് പറഞ്ഞു. മക്ക കൈവശം വെച്ച കൂട്ടത്തിൽ ആരുണ്ട്? ഫാത്തിമികളെ ഒന്നുമല്ലാതാക്കിയത് സുൽത്താൻ സലാഹുദ്ദീൻ. സുൽത്താൻ സലാഹുദ്ദീൻ വരുന്നതുവരെ മക്കയും മദീനയും കൈവശം വെച്ചിരുന്നത് ഷിയാക്കളാണ്. മക്കയും മദീനയും ഒരാൾ കൈവശം വെച്ചു എന്നത് ഒരു ന്യായം. അതുകൊണ്ട് അവർ നല്ലവരാണ് അർത്ഥമില്ല. മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുമ്പോൾ ലോകത്തെ കൊടിയ വഞ്ചക മുശ്രിക്കുകളാണ് കൈവശം വെച്ചത്. ചിന്തിക്ക്. ഇവിടെ എന്താ മാനദണ്ഡം? അർത്ഥം പറയുന്നില്ലേ? അർത്ഥം പറഞ്ഞാൽ പോരാ. നിങ്ങൾക്ക് ഒരു മാർഗമുണ്ട്. ആ മാർഗം തെറ്റിപ്പോയാൽ അംഗീകരിക്കാൻ പാടില്ല. മാർഗം തെറ്റിയ മാർഗം തെറ്റിയില്ലേ? നമുക്കൊരു ആഗ്രഹം. ഇമാം ഗസാലിയെ മഹ്ശറിൽ കണ്ടുപിടിക്കാൻ കയ്യൊന്ന് മുറിച്ച് കൊട്ടാൻ അങ്ങനത്തെ ആൺകുട്ടിയുടെ ലോകത്ത് അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. മനസ്സറിന് പറയാൻ മോനെ, മനസ്സറിന് പറയാൻ അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ഞങ്ങളൊക്കെ ഉസ്താദുമാര് ഏത് കിതാബ് ഓതിയാൽ അവസാനം ഓടിപ്പിക്കുന്ന കിതാബാണ് എന്ത് യഹ്യ. എന്തേ യഹ്യ ഓതാതെ പുറത്തുകൊണ്ട? കാരണം ജിദ്ദീനാശാക്കി. മനസ്സിലായില്ലേ? യഹ്യയിലെ യഹ്യ ഓതാതെ പോയാൽ ഈ ദുനിയാവിന് വേണ്ടി പൈസ ഉണ്ടാക്കാൻ നടക്കും. ഈ തന്നെ കെട്ടുകൊണ്ട് അല്ലേ? സത്യല്ലേ? എന്റെ ഉസ്താദ് കോളേജിൽ പോകുന്നതിന് കർശന അത് ഉസ്താദ് കൊടു. രണ്ടാമത് ദിവസത്തല്ല ഉസ്താദ് കൊടുക്കട്ടെ. ദർസിന് സബക്കിന് വെക്കാൻ നേരമില്ലാതെ അസറിന് ശേഷം ഉസ്താദിന് 18 സബക്കാണ്. ശബ്ദം തീരല്ല. എന്നാൽ പോലും അവസാനം കോളേജിലേക്ക് പോകാനായ കുട്ടികൾക്ക് ദർസിൽ വെച്ചു. എന്ത് മഗ്‌രിബിന് മുമ്പ് ഇങ്ങനെ കിതാബ് വഹാബി ഭാഷയിൽ കാഫറാണ്. നിങ്ങളുടെ എല്ലാ പള്ളിയുടെയും ആചാരത്തിൽ രണ്ടാണ് പേരുണ്ട്. ഏതാ രണ്ടാണ്? ഒന്ന് മഹാനായ മുഹമ്മദ് ബിൻ ഇദ്രീസ് ശാഫിഈ, അല്ലെങ്കിൽ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി. സാധാരണ അങ്ങനെയാ. ഹനഫി മദ്ഹബിലുണ്ടോ? ഏതായാലും 90% നമ്മുടെ ആധാരത്തിൽ ഷാഫി ഇമാമിന്റെ പേരുണ്ടോ? ചിലപ്പോ ഹനഫി മുസല്ലിയാവാം. അവരൊക്കെ മഹാന്മാരാ. അല്ലാഹു ദർജയേറ്റി കൊടുക്കട്ടെ. ഷാഫി, ഹനഫി, ഹംബലി, മാലിക്കി അവരൊക്കെ ഒരു ദറാക്ക് വ്യത്യാസമില്ല. അവരെല്ലാം അഹ്ലുൽ ഹഖാണ്. അല്ലാഹു തആല ദർജയേറ്റി കൊടുക്കട്ടെ. അതിൽ ആരെങ്കിലും ഒരാൾ നിന്ദിച്ചാൽ അവന് ദീൻ ഉണ്ടാവില്ല. അല്ലാഹു തആല കാത്തുരക്ഷിക്കട്ടെ. നമ്മുടെ ആധാരത്തിന് പള്ളിയുടെ ഫിലോവിന് രണ്ടാളെ പേരുണ്ടാവും. ഇല്ലെങ്കിൽ അത് എഴുതണം. ഏതാ രണ്ടാള്? സുന്നിനായിരുന്നു. ഏത് സുന്നി?
ഒന്ന്, കർമ്മശാസ്ത്രത്തിൽ ഞങ്ങൾ ഇമാം ഷാഫിഈയെയും അവലംബിക്കും. അഖീദയിൽ ഞങ്ങൾ അബുൽ ഹസൻ അശ്അരിയെയും അവലംബിക്കും. മാർത്തുവിധികൾ നമ്മുടെ ഏരിയയില്ല. എന്തെങ്കിലും ഒരു കുഴപ്പമില്ല, അവരൊക്കെ മുന്നിലാണ്, അവരൊക്കെ ഹക്കിന്റെ വഴികാരാണ്. നമ്മൾ ഒന്നുകൂടി സുഖമാം. ഇതായതുകൊണ്ട് നമ്മൾ അശ്അരിയെ അവലംബിച്ചേ ഉള്ളൂ. ഇനി ആരാ അശ്അരി? മുഅ്തസിലികളെ നാളെ നശിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇമാം അൽ-അല്ലാമ അൽ-ഇമാം അൽ-ബഹർ അബുൽ ഹസൻ അൽ-അശ്അരി ഷാഫി ഇമാം കർമ്മത്തിന്റെ ഇമാമാണെങ്കിൽ ഖൽബിന്റെ ഇമാമാണ് മഹാനായ അബുൽ ഹസൻ അൽ-അശ്അരി. നമ്മൾ അശ്അരിയാക്കണം. അല്ലാഹു അങ്ങനെ തന്നെ ജീവിക്കാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. ലോകം കണ്ട മഹാനാണ് അബുൽ ഹസൻ അൽ-അശ്അരി. എല്ലാ തമ്മാടിത്തവും അവസാനിപ്പിച്ച മഹാനാണ് അബുൽ ഹസൻ അൽ-അശ്അരി. എല്ലാ കുഫ്രിയത്തിൽ നിന്നും ഇസ്ലാമിനെ രക്ഷിച്ച മഹാനാണ് അബുൽ ഹസൻ അൽ-അശ്അരി. ഇനി അബുൽ ഹസൻ അൽ-അശ്അരിയെ പറ്റി ഞാൻ ഒരു കഥ പറഞ്ഞുതരാം, ഒരു ചരിത്രം. മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാം ഒരു ആയത്ത് കൊണ്ടുവന്നു. മാഇദ സൂറത്തിലെ 54ാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു മൻ യർതദ്ദ മിൻകും അൻ ദീനി ഫസൗഫ യഅതില്ലാഹു ബിഖൗമിൻ യുഹിബ്ബുഹും വയുഹിബ്ബുനഹു. ഈ ആയത്ത് കൊണ്ടുവന്ന് മാഇദ സൂറത്തിലെ 54ാമത്തെ ആയത്ത് സയ്യിദുനാ ജിബ്രീൽ, മുഅ്മിനീങ്ങളെ, നിങ്ങളിൽ ആരെങ്കിലും ഈമാനിൽ പുറത്തു പോകുമ്പോൾ അല്ലാഹു ഒരു പുതിയ ജനത്തെ കൊണ്ടുവരും. യുഹിബ്ബുഹും വയുഹിബ്ബുനഹു. ശ്രദ്ധിക്കണേ. നല്ല ഉഷാറിൽ ഞാൻ പറയുള്ളൂ. سلم الأمة من الآفات والنقمة ومن هم ومن غمة بأهل البدر يا الله. صلاة الله طه رسول الله. صلاة الله سلام الله على ياسين حبيب الله. ഒരു നിമിഷം സുന്നിയായിക്കോ, കൽബിലേക്ക് അല്ലാഹുവിന്റെ വെളിച്ചം കിട്ടും. സുന്നിയായിക്കോ മനുഷ്യ, സുന്നിയായ മനുഷ്യന് കൽബിലേക്ക് അടിക്കുന്ന ഒരു പൂങ്കാറ്റ് അത് പറഞ്ഞറിയിക്കാൻ കഴിയുകയില്ല. സുന്നിയായിക്കോ, സുന്നിക്ക് കിട്ടുന്ന കൽബിന് ഒരു കാറ്റുണ്ട്, അത് ആസ്വദിക്കാന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, അതിന്റെ ഒരു ഭംഗി, അതിന്റെ ഒരു സുഗന്ധം മനോഹരം. അല്ലേ, തൗഫീഖ് തരട്ടെ. നമ്മൾ ബദർ വെയിറ്റ് ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സുഗന്ധമുണ്ട്. അവരാരാ? ബദർ കഴിഞ്ഞപ്പോ അല്ലാഹു ബദരീങ്ങളെ നോക്കി പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങളെ ശിക്ഷിക്കുക. നിങ്ങൾ തെറ്റ് ചെയ്താലും നരകത്തിലിടൂല. മുത്ത് മുഹമ്മദ് മുസ്തഫ തെറ്റ് ചെയ്താൽ നരകത്തിലിടൂല എന്ന് വ്യംഗ്യർത്ഥത എമ്മലും ആശിയിട്ടും എനിക്ക് തോന്നിയതൊക്കെ നിങ്ങൾ ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമല്ല, ചെയ്യുന്നല്ല. പക്ഷെ അത് അള്ളാന്റെ സന്തോഷമാണ്. മനസ്സിലായപ്പോ നമുക്ക് അത്രയും വലിയ ഉപകാരം ചെയ്തെന്നാ പറയുന്നത്. എന്റെ കുട്ടി എന്തിനാണ് ബാപ്പാ പ്രശ്നമില്ല. മകളെ കെട്ടിക്കാൻ ഒരു മിനിങ് പൊന്നില്ലാത്ത സമയത്ത് മകൻ എന്ത് ചെയ്തു? ഗൾഫിൽ നിന്ന് വന്നിട്ട് 50 പവൻ പൊന്നു വാങ്ങി കൊടുത്ത് എല്ലാ കല്യാണമൊക്കെ നടത്തിയ ബാപ്പ പിടിച്ച് പറയില്ല, നിന്റെ കുട്ടി എന്ത് കൊണ്ടാണ് ബാപ്പാക്ക് പ്രശ്നം കേട്ടോ എന്ന് പറഞ്ഞ പോലത്തെ ഒരു വാക്കാണ്. നിങ്ങൾ എന്ത് ചെയ്താൽ എന്തിനാണ് ശിക്ഷ എന്നർത്ഥം. ഈ രൂപത്തിലാണ് ബദർ കഴിഞ്ഞപ്പോൾ ബദരീങ്ങളെ നോക്കി അല്ലാഹു പറഞ്ഞു എന്ന് മുഹമ്മദ് മുസ്തഫ. ആ ബദരീങ്ങളെ ബദറിലേക്ക് ചെല്ലുമ്പോൾ ഇവിടെ കിട്ടുന്ന രസം അത് വല്ലാത്തതാണ്. بحمزة الكرار عمي المصطفى أسد الإله وسيد شهدائي الله. മുമ്പിലെ നീ ചിന്തിക്കുന്ന ഭാഷയല്ല.
ഒരു സുന്നിയായാൽ കിട്ടുന്ന രസം ഭയങ്കരമാണ്, വല്ലാത്തൊരു രസം തന്നെയാണ്. ഒരു മജ്ലിസ് നൂർ ചൊല്ലിയാൽ അതിൽ കിട്ടുന്ന രസം വളരെ മനോഹരമാണ്. ബദരിയത്തുൽ മംബൂസിയ അല്ലെങ്കിൽ ബദർ ബൈത്ത് എന്തും അല്ലാഹു നമുക്ക് ബോധം തരട്ടെ. അല്ലാഹു ബോധം തരട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ബോധം വിഷയം തീർത്തില്ല. ബഹുമാനപ്പെട്ട മഹാനായ അബുൽ ഹസൻ അശ്അരി അശ്അരിയാക്കളൊക്കെ ഇതിൽ വിശ്വസിക്കട്ടെ. നമുക്ക് ബദറിയത്തില്ലേ ദരാൽ ഖൈറാത്തില്ലേ എല്ലാ നല്ല കാര്യം ഒക്കെ സ്വലാത്ത് പെരുപ്പിക്കല്. ഇങ്ങനെ ഇന്ന് അഹ്ലു സുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മങ്ങൾ. ഞാൻ വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ബഹുമാനപ്പെട്ട ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ സയ്യിദുനാ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ആയത്ത് കൊടുത്തു. ബഹുമാനപ്പെട്ട മാഇദയിലെ 54-ാമത്തെ ആയത്ത്. നിങ്ങൾ ആരെങ്കിലും ദീനിൽ നിന്ന് തെറ്റിപ്പോയാൽ നിങ്ങൾ ദീനിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന ഒരു ജനത വരുന്നുണ്ട്. അവരും വല്ലാത്തൊരു ജനതയാണ്. ശ്രദ്ധിക്കും. എന്നിട്ട് പറയാണ് എങ്ങനെ പിന്നെ ആയത്ത് അവരെ അല്ലാഹു ഇഷ്ടപ്പെടും. അവർ അല്ലാഹുവിനെ ഇഷ്ടമാണ് മുന്തിച്ചത്. ഇവരിഷ്ടല്ല. ഒരിക്കലെങ്കിലും നീ ഞങ്ങളെ പറ്റിയോ അങ്ങനെ പറയുന്നത് ആസ്വദിക്കാൻ ഞങ്ങൾക്ക് തോപ്പിയിട്ട് തരണം. എന്താ പറഞ്ഞത്? അല്ലാഹു അല്ലാഹു. അതായത് എല്ലാവരും ഇസ്ലാമിൽ തെറ്റിപ്പോകുമ്പോൾ ഒരു ജനം ഇസ്ലാമിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും മുഅ്മിനായി എണീറ്റ് നിൽക്കുകയും ചെയ്യും. അവരെ അല്ലാഹുവിന് ഇഷ്ടം. അവർക്ക് അല്ലാഹുവിനെ ഇഷ്ടമാണ്. ആദ്യം പറഞ്ഞ അല്ലാഹുവിന് അവരിഷ്ടം. ശ്രദ്ധിക്കണം കേട്ടാ. ഈ ആയത്ത് തന്ന സയ്യിദ് ജിബ്രീൽ അലൈഹിസ്സലാം പോയി റസൂലുള്ളാഹി ഇങ്ങനെ സ്വഹബിലേക്ക് ഇങ്ങനെ വന്നു. റസൂലുള്ളാഹി ഇങ്ങനെ പോവാന്നാണ് ഒരു പ്രത്യേക അവസ്ഥയിൽ സയ്യിദ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നിട്ട് ആയത്ത് കൊടുക്കും. പിന്നെ റസൂലുള്ളാഹി മഹബിൽ സ്വഹബിലേക്ക് ഇങ്ങനെ വന്നപ്പോൾ തന്റെ ശിഷ്യന്മാരിയ്ക്കുന്നുണ്ട്, കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ട് മഹാനായ അബൂ മൂസൽ അശ്അരി. അപ്പോൾ തന്റെ സ്വഹാബിയായ അബൂ മൂസൽ അശ്അരി മുന്നിലിരിക്കുന്നുണ്ട്. ഈ ആയത്ത് റസൂലുള്ളാഹി അവതരിക്കുന്ന നേരത്ത് അവതരിച്ച് ജിബ്രീൽ അലൈഹിസ്സലാം പോയിട്ട് മുന്നിൽ നോക്കുമ്പോൾ സ്വഹാബിയുണ്ട്. തൊട്ടടുത്ത് ആയിരിക്കുന്നുണ്ട് അബൂ മൂസൽ അശ്അരി റളിയല്ലാഹു അൻഹു. അബൂ മൂസൽ അശ്അരിയെ ഈ ആയത്ത് ഓതിയ റസൂൽ നോക്കി പറഞ്ഞു, ഈ ആയത്ത് ഓതിയ റസൂൽ പറഞ്ഞു, ഇത് ഇവന്റെ കുടുംബത്തിൽ വരുന്ന ആളാണ്. അബൂ മൂസൽ അശ്അരിയുടെ 9ാമത്തെ പേരക്കുട്ടിയാണ് അബുൽ ഹസൻ അശ്അരി. വഹാബികൾ കാഫറാക്കിയിട്ടുണ്ട്. നിങ്ങൾ ഇന്നെ കുന്തത്തിൽ നാട്ടിയാൽ എനിക്കൊരു കുന്തം തരാൻ പോയില്ല. നിങ്ങൾ ഞാൻ ഇവിടെ ജീവിക്കാൻ വന്നതല്ലടാ, ഞാൻ മരിച്ചു വന്നതാണ്. അള്ളാഹുലേക്ക് മടങ്ങിക്കാത്ത മനുഷ്യന്മാരെ മനസ്സിൽ പോയിക്കൊണ്ടിരുന്നുണ്ട്. അള്ളാഹു താൻ കാത്തു രക്ഷിക്കട്ടെ. ഒരിക്കലും വഹാബിയത്തിൽ സത്യമില്ല. വഹാബിയത്തിൽ വെള്ളിക്കോലിൽ വെള്ളി ഉണ്ടായാലും വഹാബിയത്തിൽ ദീനുണ്ടാവും. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്നു തുലാസ്
ഇങ്ങനെ ചൂണ്ടി മുത്ത് മുഹമ്മദ് മുസ്തഫ അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു ചൂണ്ടിയിട്ട് ഹബീബായ നബി പറഞ്ഞു ആളാണ് നമ്മളുടെ പള്ളിയുടെ പൈലോയിൽ എഴുതിയ അശ്അരി ത്വരീഖത്ത്. ആ അശ്അരി ത്വരീഖത്തിലെ ശൈഖാണ് അബുൽ ഹസൻ അശ്അരി. ഈ അബുൽ ഹസൻ അശ്അരി ചൂണ്ടി പറഞ്ഞ അബൂ മൂസ അശ്അരി എന്ന സ്വഹാബിയുടെ 9ാമത്തെ തലമുറയിലെ പേരക്കുട്ടി. ആ പേരക്കുട്ടിയെ വഹാബികൾ കാഫിറായിട്ടാണ് മനസ്സിലാക്കുന്നത്. മാതുരിദികൾ കാഫിറാണ്, അശ്അരികൾ കാഫിറാണ്, മാതുരിദികൾ കാഫിറാണ്. കഴിഞ്ഞ കൊല്ലം തുർക്കിയിൽ ഒരു പള്ളി, മ്യൂസിയമായ ഒരു പള്ളി ഒരു വെള്ളിയാഴ്ച ഉദ്ഘാടനം ചെയ്യുന്ന കഴിഞ്ഞ 2020 ഓർമ്മല്ലേ? പള്ളി നിങ്ങൾക്ക് ഓർമ്മയില്ലാത്ത തുർക്കിയിൽ ഒരു പള്ളി വലിയ ചർച്ചയായ, അതിലേക്ക് പോകുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. തുർക്കിയിൽ ഒരു പള്ളി, ഒരു മ്യൂസിയമായ പള്ളി, തുർക്കിയുടെ പ്രസിഡന്റായ തൊയ്യിബ് ഉർദുഖാൻ എന്ത് ചെയ്തു? അത് പള്ളിയാക്കി, തിരിച്ചു പള്ളിയാക്കി. ആ പള്ളിയിൽ അന്ന് ജുമഅക്ക് 3 ലക്ഷത്തിലേറെ ആളുകൾ പങ്കെടുത്തു. ഈ ജുമയെ കുറിച്ച് പിന്നീട് വഹാബികൾ ഫത്വക്കി. എന്താ? ആ ജുമയിൽ പങ്കെടുത്ത ആളുകൾ മടക്കി നിസ്കരിക്കുന്നു. കാരണം അന്നത്തെ ഇമാം മാതുരിദി ഇവർക്ക് അതൊക്കെ പറയാം. ഇവർക്ക് പേച്ചിട്ടുണ്ട് എന്ന് റഹ്മത്തുള്ളാഹി പറയാൻ പാടില്ല. ഇവർക്ക് എന്ത് പറയാം? ഇവർക്ക് കാഫിർ എന്ന് പറയാം, ഫുൾഫുർ എന്ന് പറയാം, അരഫുർ എന്ന് പറയാം, മുക്കാഫിർ എന്ന് പറയാം, ഒക്കെ പറയാം. നമുക്ക് ഇവർക്ക് പേച്ചുകൾ പറയാൻ പാടില്ല. നമ്മൾ ഇവർ കാഫിറാണെന്ന് പറയുകയുമില്ല. നമ്മൾ കാഫിറാക്കിയാൽ കാഫിറാക്കിയതുണ്ട്. ഇനി എന്താണെന്നോ ലോകത്തെ കാത്തിരക്ഷിക്കട്ടെ. ഒരു മുസ്ലിമായ മനുഷ്യനെ കാഫിറാക്കിയാൽ കാഫിറാക്കിയവൻ അപ്പോൾ എന്താണ് അവസ്ഥ? അതും നമ്മൾ പറയുന്നില്ല. അല്ലാഹു എനിക്കറിയില്ല. അതുകൊണ്ട് അള്ളാന്റെ മാർഗം അഹ്ലു സുന്നയാണ്. വഹാബിയത്ത് തികച്ചും തെറ്റാണ്, തികച്ചും തെറ്റാണ്. മുഹമ്മദ് അബ്ദുൽ വഹാബ് ക്രൂരനായ മനുഷ്യനാണ്. എല്ലാവരുടെ വെറുപ്പ് അടച്ച മനുഷ്യൻ. ദീനിൽ വെറുപ്പ് എന്നൊരു സംഗതിയില്ല. എന്ത് വെറുപ്പ്? അതിനോട് വെറുപ്പ്. ദീനെന്താ? ലോകത്തെ കരുണാകടാക്ഷം കൊടുക്കാൻ വേണ്ടി വന്ന ആളാണ് മുഹമ്മദ് മുസ്തഫ. എന്ത് വെറുപ്പ്! എന്ത് വെറുപ്പ്! ഒരു മുസ്ലിം അല്ലാത്ത ഒരാൾ ഒരു യാത്രക്കിടയിൽ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ശാമിലേക്കുള്ള യാത്രയിൽ wudu എടുക്കാൻ വെള്ളം വേണം. അപ്പോൾ ഒരു സ്ഥലത്തെത്തി. ആ സ്ഥലത്തെത്തിയപ്പോൾ വെള്ളമില്ല. അപ്പോൾ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു വെള്ളം കിട്ടാൻ അന്വേഷിച്ചു. അങ്ങനെ ആളുകൾ ആരോ ഓടിപ്പോയി. തൊട്ടടുത്തൊരു വീട്ടിൽ പോയപ്പോൾ ഒരു മുസ്ലിങ്ങളുടെ അല്ലാത്ത ഒരു വീടാണ്. ആ വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ കിഴവിയായ സ്ത്രീ അവരുടെ അവരുടെ തലമുടി ഐസ് പോലുണ്ട്. മനസ്സിലായില്ല? ഈ സ്ത്രീയുടെ തലമുടി ഐസ് പോലുണ്ട്. ഐസിന്റെ വെളുപ്പ് മനസ്സിലായില്ല? അതായത് അത്ര തല നിറച്ച ഒരു സ്ത്രീ വന്നു. അങ്ങനെ എന്ത് ചെയ്തു? വെള്ളം കൊടുത്തു. കുറച്ച് കൂടുതൽ വെള്ളം കൊടുത്തു. കൂട്ടത്തിലുള്ളവരൊക്കെ ഒതു കൊടുത്തു. ഖലീഫന്റെ കൃത്യനുണ്ട്, ഒതു കൊടുത്തു. ഒതു കൊടുത്തതിന് ശേഷം പിന്നെ ആ വെള്ളം ബാക്കിയപ്പോ പിന്നെ ഒതുവിൽ നിന്ന് കുടിക്കൽ സുന്നത്തുണ്ടല്ലോ, അത് കുടിച്ചപ്പോ ഭയങ്കര രസം തോന്നി. മരുഭൂമിയല്ലേ, അതങ്ങോട്ട് കുടിച്ചു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. നട്ടുച്ച വേനലുള്ള പകരുമല്ലേ, അതങ്ങോട്ട് കുടിച്ചു സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ്. പിന്നെ നിസ്കരിച്ചു. നിസ്കാരം കഴിഞ്ഞപ്പോൾ വൃത്യനോട് പറഞ്ഞേ നമുക്ക് അവരോട് നന്ദി പറയണം. അപ്പോൾ ഈ വൃത്യൻ പറഞ്ഞേ അത് മുസ്ലിം വീടല്ല ഖലീഫ, നിങ്ങൾ അവിടേക്ക് നന്ദി പറയാൻ പോകണ്ട. അപ്പോൾ ഖലീഫ പറഞ്ഞു മുസ്ലിം വീടോ അമുസ്ലിം വീടോ ഒന്നും നോക്കാൻ പാടില്ല, ഉപകാരം ചെയ്താൽ നന്ദി ചെയ്യും. നേരെ ഈ വീട്ടിലേക്ക് ചെയ്യും. അപ്പോൾ
ഖലീഫയുടെ അടുത്ത് വന്നു. അപ്പൊ ഖലീഫ പറഞ്ഞു, നിങ്ങളെ തന്ന വെള്ളം കൂടി ഞാൻ ഉള്ളെടുത്തു, ഞാൻ കുറച്ച് കുടിച്ചു, എനിക്ക് വല്ലാത്ത ഇഷ്ടം തോന്നി, വല്ലാത്ത രസമുള്ള വെള്ളം ഞാൻ അങ്ങോട്ട് കുടിച്ചു. അപ്പോൾ ആ സ്ത്രീയെ നിങ്ങൾക്ക് കെലിമയിൽ മുസ്ലിം ആയിക്കൂടെ എന്ന് ചോദിച്ചു സയ്യിദ് ഉമർ ബിൻ ഖത്താബ്. അപ്പോൾ ആ സ്ത്രീ പറഞ്ഞു, ഞാൻ മുസ്ലിം ആവുകയില്ല. അപ്പോൾ നന്ദി പറഞ്ഞ് തിരിച്ചു വരുമ്പോൾ പൊട്ടി പൊട്ടി ഇങ്ങനെ കരഞ്ഞു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. അപ്പോൾ പ്രത്യേകം ചോദിച്ചു, എന്തിനാ കരയുന്നത്? അപ്പോൾ പറഞ്ഞു, ഒന്നിനുമല്ല, ഇസ്ലാമായ ആൾക്ക് പരലോകത്തിൽ ചില പ്രത്യേക പദവികളൊക്കെ ഉണ്ടല്ലോ. ആ പദവികൾ, ആ ഉന്നതമായ പദവികൾ അല്ലാഹുവിന്റെ റഹ്മത്തും അതൊക്കെ അനുഭവിക്കുന്ന കൂട്ടത്തിൽ ആ സ്ത്രീയെ കാണാതെ വരുമ്പോൾ ഉണ്ടാകുന്ന വേദന ഞാൻ ആലോചിച്ചു. അങ്ങനെ കഴിയാം. അന്നത്തെ ആ നാട്ടിലെ ഖലീഫയാണ് ഒന്നും ചെയ്തില്ല, ഒന്നും പറഞ്ഞില്ല, വെറുപ്പില്ല. ഇത് വഹാബിയാണോ ആവോ ഇല്ലേ, തലവെട്ടു. ഇങ്ങനെയാണ് മുഹമ്മദ് അബ്ദുൽ വഹാബ് പഠിപ്പിച്ചത്. അങ്ങനെ 4 ലക്ഷം ആളുകളെയാണ് അവർ കൊന്നിരിക്കുന്നത്. 4 ലക്ഷം. അതുകൊണ്ട് ചിന്തിക്കണം. എന്നിട്ട് വഹാബിയത്തിൽ പോയവര് പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിലേക്ക് മടങ്ങി വരണം. വഹാബിയത്ത് ഒരിക്കലും അടിസ്ഥാന ദീനല്ല. അതിൽ ധാരാളം പിഴവ് പറ്റിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ആ പിഴവ് കേവലം പിഴവല്ല, അത് ഓടാതിരിക്കലും എന്ന പിഴവല്ല, അത് തറാവീഹ് നിസ്കരിക്കലും നിസ്കരിക്കാതിരിക്കലും എന്ന പിഴവല്ല. പിന്നെ ഏതാണത്? അത് മുസ്ലിം ഉമ്മത്തിനെ കാഫിറാക്കിയ പിഴവ. അതിന് വലിയ പ്രശ്നങ്ങൾ, ദുനിയാവിന് നഷ്ടം, ആഖിറത്തിന് നഷ്ടം, ലോകത്തിന് നഷ്ടം. അതുകൊണ്ട് ചിന്തിക്കണം. മഹാന്മാരായ അല്ലാഹുവിന്റെ ആരിഫീങ്ങളുടെ മാർഗം പിന്തുടരണം. ഇതാ ഈ കിടക്കുന്ന മനുഷ്യൻ 500 കൊല്ലം മുമ്പ് ഇവിടെ വന്നതാണ്. മഹാനായ അസ്സയ്യിദ് മദനിയിൽ ഉള്ള ഈ വടക്കൻ മലബാറിലും ദക്ഷിണ കർണാടകയിലുമെല്ലാം വെളിച്ചം നൽകിയ മഹാനാണ്. 500 കൊല്ലം മുമ്പ് ഈ നാട്ടിൽ വന്ന സുന്നത്ത് ജമാഅത്തിന്റെ സുൽത്താനാണ് മഹാനായ സയ്യിദ് മദനി റഹ്മഹുല്ലാഹ്. ഏത് നാട്ടിലും സുന്നത്ത് ജമാഅത്തിന്റെ സൂഫികൾ, സയ്യിദന്മാർ, ആലിമീങ്ങൾ അത് വന്നിട്ടാണ് ദീനിനെ വിളിച്ചത്. ഖാജാ, മഹാനായ ഖാജാ, സുൽത്താനായ ഖാജാ സലീം ചിശ്തിയുടെ അടുത്ത് അക്ബർ ചെന്ന്, എനിക്ക് കുട്ടികൾ ഉണ്ടായിട്ടില്ല, എനിക്ക് കുട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞു കരുതി. അക്ബർ ചക്രവർത്തിയോട് സലീം ചിശ്തി പറഞ്ഞു, എന്നോടല്ല പറയേണ്ടത്, രാജാവിനോട് പോയി പറയാം. അപ്പോൾ രാജാവ് വിളിച്ചു. കാരണം ദില്ലി സൽത്തനത്തിലെ ഏറ്റവും വലിയ ചക്രവർത്തിയാണ് ആര്? അക്ബർ. ആരെ പരിഗണന? രാജാവ് പരിഭ്രാന്തനായിരുന്നു. വലിയ ആളാ. അവർ സലീം ചിശ്തിയോട് എതിര് പറയാൻ പറ്റൂല. ഞാൻ അത്ഭുതത്തോട് ഇവിടെ നിന്നു. മുന്നോട് വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, കുട്ടികളാണെങ്കിൽ രാജാവിനോട് പറയാം. അപ്പോൾ മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, ഇല്ലല്ലടാ സുൽത്താൻ, സുൽത്താൻ ഖാജയുടെ അടുത്തേക്ക് നടന്നുപോയി എന്നുള്ള താരീഖും ഞാൻ കണ്ടിട്ടുണ്ട്. അക്ബർ നടന്നുപോയി ദൈവത്ത് നടന്നു പോയിട്ട് മുഖം ചുറുചുങ്കനായ അക്ബർ ചക്രവർത്തി മുഖം വിവർണമായി സിയാറത്ത് ചെയ്ത് തിരിച്ചു വന്നു. അക്ബറിന്റെ ഭാര്യ ഗർഭിണിയായി. അതിന് ആദ്യ കുട്ടി ഉണ്ടായപ്പോൾ ആ കുട്ടിക്ക് സലീം എന്ന് പേരിട്ടു. കാരണം ഹാജിയുടെ അടുത്തേക്ക് അയച്ചത് ആരാ? സലീം ചിശ്തിയ. അതാണ് ജഹാംഗീർ. ജഹാംഗീറിന്റെ അസൽ പേര് സലീമാണ്. വളരെ ചിന്തിക്കണം. അക്ബറിന്റെ മകനാണ് ജഹാംഗീർ. ജഹാംഗീറിന്റെ മകനാണ് ആര്? ഷാജഹാൻ. ഷാജഹാന് ഒരു മോളുണ്ട്, ജഹനാര. കല്യാണം കഴിച്ചിട്ടില്ല. വലിയ മുരീദത്ത. ആരുടെ? അവരൊക്കെ മുരീദന്മാരാണ്. മരിക്കാൻ നേരത്ത് ജഹനാര വസിയത്ത് ചെയ്ത്, എന്നെ എന്റെ ഖബറിന്റെ മുകളിൽ രാജകുമാരി എന്ന് എഴുതരുത്തേ. ഇത് ഖാജയുടെ മുരീദത്തിന്റെ ഖബറാണെന്ന് എഴുതിയാൽ മതി. എന്നെ ഖാജയുടെ ഒരു മുരീദത്തിന്റെ ഖബറാണെന്ന് എഴുതിയാൽ
മതി, പിന്നെ രാജകുമാരി എന്ന കബറിന്റെ മുകളിൽ എഴുതരുത് എന്ന് ജഹനായ വസിയത്ത്. എന്ത് വിചാരിച്ചു? മറ്റൊരു ആ ഷാജഹാന് ഒരു മോനുണ്ട്, ഒരു മോനുണ്ട് ഔറംഗസീബ് അല്ലാഹുവിന്റെ വലിയായിരുന്നു. കോഴിക്കോട്ടെ പഞ്ചാരക്കടപ്പുറത്ത് ശൈഖുന ശംസുൽ ഉലമ റഹിമഹുല്ലാഹ് പറയുന്നത് ഇപ്പോഴുണ്ട്, ഈ ചെവിയിലുണ്ട്. ആരാണ് അള്ളാന്റെ ഔലിയാക്കന്മാരല്ലാതെ ആരാണ് ദീൻ നൽകിയത്? ആരാ ദീൻ പഠിപ്പിച്ചത്? ലോകം കണ്ട മഹാനാണ് ഔറംഗസീബ്. ഇന്ത്യ കണ്ട ഒരു മഹാത്ഭുതമാണ് ബഹുമാനപ്പെട്ട ടിപ്പു സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി. AD 1799 മഹാൻ വഫാത്ത്. AD 1799. ആരാ ഷെയ്ഖ്? 16 ത്വരീഖത്ത്, ഖാദിരിയത്ത്, ഇഫായത്ത്, ചിശ്തിയത്ത്, സുറവദിയത്ത്, നക്ഷബന്ദിയത്ത്, 16 ത്വരീഖത്ത്, ഇജാസ, ഔറാദ, യുദ്ധജേബ്, ഔറാദ സദാ സമയം ഔറാദിലായിരിക്കും ടിപ്പു റഹ്മത്തുള്ളാഹി അലൈഹി. അല്ലാഹു ദർജ കൊടുക്കട്ടെ. മഹാനായ അവസാനത്തെ ശൈഖാന AD 1797 മഹാനായ ഖുതുബായ ഖുതുബുൽ അനാമായ മഹാനായ ഖുതുബുൽ ഔസുമായ മഹാനായ അശ്ശൈഖ് അസ്സയ്യിദ് ജിഫ്രീൽ ഹറമി റളിയല്ലാഹു അൻഹു കേരളത്തിൽ വന്നു. അപ്പോൾ കേരളത്തിലേക്ക് ഓടി വന്നു ടിപ്പു. എന്തിന്? ബൈഅത്ത് വാങ്ങി, ബൈഅത്ത് സ്വീകരിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ല? ഇന്നത്തെ സമസ്തയുടെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കേരളത്തിലേക്കുള്ള ജിഫ്രി കബീലയിലെ ആദ്യത്തെ വലിപ്പയാണ് ആര്? ബഹുമാനപ്പെട്ട ശൈഖ് ജിഫ്രിയുൽ ഹറമി റഹ്മത്തുള്ളാഹി അലൈഹി. അവർ കേരളത്തിൽ വരുന്നത് AD 1797. അപ്പോൾ ടിപ്പു കോഴിക്കോട്ടേക്ക് വരുമ്പോൾ വീട്ടില് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളെ വീട്ടിൽ ഒരു ദിക്ർ മജ്ലിസ് നടക്കുക. ആ ദിക്ർ മജ്ലിസ് നടക്കുന്ന നേരത്ത് ഭക്ഷണത്തിലെ ചെറിയൊരു പാത്രത്തിൽ ഭക്ഷണം വെച്ചിട്ടുണ്ട്. ആ ഭക്ഷണത്തിലേക്ക് ബഹുമാനപ്പെട്ടവർക്കറിയാം ടിപ്പു വരുന്നുണ്ട്. ആർക്കും അറിയില്ല. അവര് പറഞ്ഞ് വെള്ളം തിളച്ചു കഴിഞ്ഞാല് നിങ്ങൾ അരിയിടരുത്, അരിയിടാൻ എന്നെ വിളിക്കണം. അരി ഇട്ടതാരാ? ബഹുമാനപ്പെട്ട ശൈഖ് ജിഫ്രീൽ ഹറമി റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ. നമ്മുടെ സയ്യിദ് ജിഫ്രി തങ്ങൾ ബന്ധനടി, അതുപോലെ ത്വാഹിർ ഫൈസി ചുങ്കത്തറ അതിമഹത്തായ പരിപാടിയിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. എന്റെ നാട്ടുകാരുണ്ട്. അതേപോലെ ജാമ്യയിലെ ഉസ്താദ്, നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനുമായ ബഹുമാനപ്പെട്ട സുലൈമാൻ ഫൈസി ചുങ്കത്തറ, അവരൊക്കെ മജ്ലിസിൽ എത്തിയിട്ടുണ്ട്. അൽഹംദുലില്ലാഹ്. നമ്മുടെ ആലിമീങ്ങൾക്ക് അല്ലാഹു ദീർഘായുസ്സും ആഫിയത്തും സുന്നത്യമായതിന് തീരെ പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല തുറന്നു കൊടുക്കട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾ ചിന്തിക്കണം, AD 1797 ശൈഖ് ജിഫ്രീൽ ഹറമി റഹ്മത്തുള്ളാഹി അലൈഹി കേരളത്തിൽ വരുന്നത്. നമ്മുടെ പ്രസിഡന്റിന്റെ വലിപ്പ എവിടുന്നാ വരുന്നത്? മക്കയിൽ. 5 കൊല്ലം മക്കയിൽ. എവിടെ ജനിച്ചത്? തെരീമിൽ ജനിച്ച് മക്കയിൽ ജീവിച്ച് അന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉണ്ട്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് ഉള്ള കാലത്ത് ഈ മഹാൻ മക്കയിലുണ്ട്. മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ജനനം AD 1703, മരണം AD 1792. മക്കയിൽ നിന്ന് കോഴിക്കോട് വരുന്നത് AD 1797. വന്നപ്പോൾ ടിപ്പു സുൽത്താൻ അന്ന് 15 ത്വരീഖത്ത്
തൊയ്യത്തുണ്ട്. 16ാമത്തെ തൊയ്യത്ത് സ്വീകരിക്കാൻ വേണ്ടി ടിപ്പു സുൽത്താൻ കോഴിക്കോട് വന്നു. കൈപിടിച്ച് വയറ്റി അവിടുത്തെ അവസാനത്തെ ശേഖ് നമ്മുടെ പ്രസിഡന്റിന്റെ അടിയപ്പയാണ്. പിന്നെ ടിപ്പു സുൽത്താൻ 2 കൊല്ലമേ ജീവിച്ചിട്ടുള്ളൂ. AD 1799 AD 1799 ടിപ്പു സുൽത്താൻ ഷഹീദായി. 16 വരിയത്ത് ആരാ മശായിഖന്മാർ അല്ലാതെ അഹ്ലുസുന്നയുടെ സൂഫികൾ അല്ലാതെ ലോകത്തെവിടെയാണ് ഒരു ഉത്ഥാനം ഉണ്ടായത്? എവിടെയാണ് ഒരു നവോത്ഥാനം ഉണ്ടായത്? ഞങ്ങളോട് കാണിച്ചു. ബഹുമാനപ്പെട്ട മഹാനായ സുൽത്താൻ സലാഹുദ്ദീൻ ആരാണ് ഷെയ്ഖ്? ഷെയ്ഖ് ആരാ? ബഹുമാനപ്പെട്ട മഹാനായ അബൂ ഹമീദ് ഗസാലി റളിയല്ലാഹു അൻഹു അവരുടെ ശിഷ്യന്മാർ വഴി. പിന്നെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട മഹാനായ നിഫാഖ് ഷെയ്ഖ് ഇവരുടെ തുടർച്ചയാണ് ആർക്ക്? സുൽത്താൻ സലാഹുദ്ദീൻ. 400 ചില്ലാനും കൊല്ലം പരിശുദ്ധ കഅബാലയത്തിന്റെ താക്കോൽ വെച്ചത് ഉസ്മാനികളാണ്. ആരാണ് അവരുടെ ഷെയ്ഖ്? അവർക്ക് 2 ഷെയ്ഖുമാരാണ്. ഒന്ന് മഹാനായ ശൈഖുൽ അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി. മുഹീദ്ദീൻ ഇബ്നു അറബി വഹാബികൾ കാഫറാക്കിയിട്ടുണ്ട്. കാഫറാണ് വഹാബി. നാവിനൊക്കെ എന്ത് പറ്റും എന്ന് വിചാരിച്ചു. മുഹീദ്ദീൻ ഇബ്നു അറബി അവരാ ഊർജ്ജം കൊടുത്തത്. അവരാരാ? അവർ അടിസ്ഥാനപരമായി ഒരു സ്പെയിനുകാരൻ അന്തലൂസ് നടന്നത് എങ്ങോട്ട്? മക്കയിലേക്ക്. AD 1200 മക്കയിലെത്തി. മഹാനായ ശൈഖ് അക്ബർ മുഹീദ്ദീൻ ഇബ്നു അറബി റഹ്മത്തുള്ളാഹി അലൈഹി AD 1200 മക്കയിലെത്തി. 1204 വരെ മക്കയിൽ ഇക്കാലത്താണ് അൽ ഫുതുഹാത്തുൽ മക്കിയ എഴുതിയിട്ടുള്ളത്. AD 1200 മക്കയിലെത്തി. 1204 വരെ മക്കയിൽ. ആ കാലത്ത് അവർ എഴുതിയ കിതാബാണ് അത്ഭുത കിതാബായ ബഹുമാനപ്പെട്ട അൽ ഫുതുഹാത്തുൽ മക്കിയ. AD 1204 സിറിയയിൽ പോയി. ഡമാസ്കസിൽ നിന്ന് അനറ്റോളിൽ പോയിട്ട് ഉസ്മാനെ കണ്ടു. ഉസ്മാൻ എന്ന ചെറുപ്പക്കാരനായ ഓടിച്ചാടി നടക്കുന്ന നായട്ടുകാരനാണ്. ഉസ്മാൻ എർത്തുറുവാസിയുടെ മകനാണ്. എർത്തുറുവാസി ആരാ? അദ്ദേഹം ഒരു നാട്ടുമൂപ്പനാണ്. അത്രയും അടിസ്ഥാനപരമായി അവർ സൈബീരിയക്കാർ പ്രത്യേകത എന്താ? സൈബീരിയക്കാർ വലിയ ക്ഷമാശീലരാണ്. സ്വബരിയ എന്ന വാക്കിൽ നിന്നാണ് സൈബീരിയ എന്ന വാക്കുണ്ടായിട്ടുള്ളത്. അറബികൾ നേരെ ധ്രുവപ്രദേശത്ത് പോയപ്പോൾ അവിടെ ക്ഷമിച്ചു ജീവിക്കുന്ന ആളുകളെ കണ്ടപ്പോൾ ആ നാട്ടിലെ സ്വബിരിയ എന്ന് പറഞ്ഞു. ആ സ്വബിരിയാണ് പിന്നീട് സൈബീരിയ. അവിടുന്ന് വന്നവരാണ് ആര്? ഇവര് എർത്തുറുവാസിയുടെ മകനാണ്. സെൽജൂക്കി രാജവംശത്തിന്റെ കീഴിലുള്ള ഒരു നാട്ടുമൂപ്പനാണ് എർത്തുറുവാസി. ഇടക്കിടക്ക് ബാപ്പ കൊട്ടാരത്തിൽ ഇങ്ങനെ പോകും. സെൽജൂക്കി രാജവംശത്തിന്റെ കൊട്ടാരത്തിൽ പോകുമായിരുന്നു പല നാട്ടുകാര്യങ്ങൾക്ക് വേണ്ടി. ഒരിക്കൽ ചെന്നപ്പോൾ കൊട്ടാരത്തിന്റെ മുറ്റത്ത് ഒരാളിരിക്കുന്നു. ഈ കുട്ടിയോട് പറഞ്ഞു, മോനെ ഒരു 34 ഫാത്തിഹ. 34 ഫാത്തിഹ. ഒരു വയസ്സ് കൊട്ടാരത്തിന് മുറ്റത്തുണ്ട്. മോനെ 34 ഫാത്തിഹ. 34 ഫാത്തിഹ. ഉസ്മാൻ ബാപ്പ എന്ന എർത്തുറുവാസി എന്ന ബാപ്പയോട് കൂടെ സെൽജൂക്കി രാജവംശത്തിന്റെ കൊട്ടാരം കാണാൻ വേണ്ടി വന്ന കുട്ടിയോട് കൊട്ടാരത്തിന് മുറ്റത്തിരിക്കുന്ന ഈ വയസ്സനായ മനുഷ്യൻ ഫാത്തിഹ ഓതിച്ചു. 34 ഫാത്തിഹ. അത്ഭുതം. 33 34 ഫാത്തിഹ. 34 ഫാത്തിഹ ഓതി കഴിഞ്ഞപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, സെൽജൂക്കിയുടെ അധികാരം നിനക്ക് തന്നു. നിനക്ക് ശേഷം 34 ആളുകൾ കൂടി ഉണ്ടാവും ഖലീഫമാരായി. 34ാമത്തെ ഖലീഫയാണ് മുഹമ്മദ് രണ്ടാമൻ. 1908 മുഹമ്മദ് രണ്ടാമനെ വഹാബികളും ബ്രിട്ടീഷുകാരും കൂടി ഗ്രീസിലേക്ക് നാടുകടത്തി. ഏറ്റവും പഠിക്കേണ്ട ചരിത്രമാണ്. സുന്നികൾക്ക് തീരെ അറിയാത്ത ചരിത്രം. വളരെ ചിന്തിക്കുന്ന സമർപ്പിക്കുന്നു. രണ്ടാളാണ് ഉസ്മാനിയ ഖിലാഫത്ത് ഉണ്ടായത്. ഈ ഉസ്മാനിയ ഖിലാഫത്ത് കൊണ്ടാണ് ചെങ്കിസ് ഖാന്റെ ആക്രമണത്തിൽ നിന്ന് മുസ്ലിമീങ്ങൾ രക്ഷപ്പെട്ടത്. രക്ഷപ്പെടാൻ പരിഹാരം എന്താ പരിഹാരം? പേശോർക്ക് നടത്തി. പിന്നീട് ചെങ്കിസ് ഖാനെ പോലത്തെ ഒരാൾക്ക് അറബ് നാട്ടിലേക്ക് വരാൻ കഴിഞ്ഞില്ല. അല്ല, കാരണം ഉസ്മാനികൾ അല്ല, ചെങ്കിസ് ഖാൻ ഇതുപോലെ ഒരു തമ്മാടി ലോകത്തിൽ ആ സമൂഹത്തിൽ നിന്ന് തകർന്നു പോലെ ഇസ്ലാമിയത്തിന് യൂറോപ്യന്മാരെ ആക്രമണം, പിന്നെയോ ചെങ്കിസ് ഖാന്റെ ആക്രമണം
രണ്ടാള് താബിഈകളാണ്. ഒന്ന് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി, ഒന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് റിഫായി. അവരുടെ പിൻഗാമികളാണ് രണ്ടാണ്. ആര്? ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്നു അറബി. ഒന്ന് ആരെയും അറിയോ? ഈ കൊട്ടാരത്തിന്റെ മുറ്റത്തിരുന്ന് കുട്ടിയെ കൊണ്ട് 34 ഫാത്തിഹ പഠിപ്പിച്ച ആൾ ആരാന്നറിയോ? ഷെയ്ഖ് ജലാലുദ്ദീൻ റൂമി റഹ്മത്തുള്ളാഹി അലൈഹി. ഷെയ്ഖ് മുഹീദ്ദീൻ ഇബ്നു അറബി കുറഞ്ഞ കാലമാണ് ഉസ്മാനെയും ബാപ്പാൻ എഴുത്തോളിനെയും കൂടെ ജീവിച്ച് പിന്നെ തിരിച്ചു. AD 1240 മഹാനായ മുഹീദ്ദീൻ അറബിയുടെ വഫാത്ത്. ഞാൻ അവസാനിപ്പിക്കുക. വളരെ ചിന്തിക്കണം. എവിടെയെല്ലാം മശായിഖന്മാരുണ്ടായോ അവിടെയെല്ലാം മുസ്ലിമീങ്ങൾക്ക് ഉദ്ധാരണതയുണ്ടായി. എവിടെയെല്ലാം മുസ്ലിമീങ്ങൾ തള്ളിപ്പറഞ്ഞു ആ മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളാണ്. ഇന്ന് മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളാണ്. എല്ലാ കാലവും വഹാബിയ ദീനിന്റെ ആത്മാവിനെ വഹാബികൾ തകർത്തു. അപ്പോൾ മുസ്ലിമീങ്ങൾ പടിഞ്ഞാറിന്റെ അടിമകളാണ്. പടിഞ്ഞാറിന്റെ ആളുകൾ പറയുന്നതല്ലാതെ ഒന്നും അവർക്ക് ചെയ്യാനില്ല. പടിഞ്ഞാറനുസരിച്ച് ഒരു സ്ഥിരതയില്ല. 1947 ആണ് ഇന്ത്യയുടെ പതാക രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതിന്നും ഇന്ത്യയുടെ പതാക, നാളെ ഇന്ത്യയുടെ പതാക, ഒരു തറവാടിത്തള്ള പതാക. അതേ സമയത്ത് ഈ കഴിഞ്ഞ 20-ാം നൂറ്റാണ്ട് മുതൽ AD 1932 അൽ മംലക്കത്തുൽ അറബിയ്യത്തു സൗദിയ വരുന്നത്. എത്ര വട്ടം കൊടി മാറ്റി? ഇപ്പൊ വട്ടം എന്താ അങ്ങനെ? പഴയ കാലത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തുകാർ പാട്ടുപാടിയിരുന്നു. രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രി വില മാറി. വില കൂടിയാല് ഞാനൊരിക്കല് ഒരു ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ ബസ്സാക്കി നിൽക്കുമ്പോൾ പഴയ കാലത്ത് കുട്ടിക്കാലത്ത് അത് എനിക്ക് മനസ്സ് തോന്നുന്നില്ല. കുറച്ച് ബുദ്ധിസഞ്ചി ചുറ്റിയ ഒരുത്തനും അതിന്റെ കുറച്ച് ആളുകളും വന്നിട്ട് സമരം ചെയ്യാം. അപ്പൊ സമരത്തിൽ എന്താ വില കൂടി? ഒരു പാട്ട്, രാവിലെ ഒരു വില, ഉച്ചക്കൊരു വില, രാത്രി വില മാറി. ഇത് പോലെയാണ് ഇപ്പോൾ പതാക. എന്തുകൊണ്ട് ഒരു സ്ഥിരതയില്ലാത്ത? എന്തുകൊണ്ട്? ഇതൊക്കെ അയാൾ എന്റെ ഓർമ്മ പറഞ്ഞിട്ടുണ്ടാവും. ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. എവിടെയെല്ലാം മശായിഖന്മാരും അഹ്ലുസ് സുന്നയുടെ ഇമാമികളുണ്ടോ അന്നെല്ലാം മുസ്ലിമീങ്ങൾ ആൺകുട്ടികളായി എണീറ്റ് നിൽക്കും. എന്നെല്ലാം മശായിഖന്മാരെ തള്ളിപ്പറഞ്ഞു, എന്നെല്ലാം സുന്നത്ത് ജമാഅത്തിന്റെ ഉലമായെ തള്ളിപ്പറഞ്ഞു, അന്നെല്ലാം മുസ്ലിമീങ്ങൾ ഗർബിന്റെ അടിമകളാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു. ഇതാണ് ഈ പ്രഭാഷണത്തിന്റെ നതീജ. സെന്റൻസ് ഓഫ് സ്പീച്ച് എന്ന് പറയും. ഒരു പ്രഭാഷണത്തിന് ഒരു സെന്റൻസ് വേണം. The sentence of the speech ഇത് the sentence of the speech. എപ്പോഴെല്ലാം മുസ്ലിമീങ്ങൾ മശായിഖന്മാരെയും ആലിമീങ്ങളെയും ബഹുമാനിച്ചോ അപ്പോഴെല്ലാം കുട്ടികളെ പോലെ ഉമ്മത്ത് മുസ്ലിമത്തെ നീട്ടിക്കൊടുത്തു. എപ്പോഴെല്ലാം മുസ്ലിമീങ്ങൾ മശായിഖന്മാരെയും അഹ്ലുസ് സുന്നയുടെ ഉലമാവിനെയും തള്ളിപ്പറഞ്ഞോ അന്ന് മുസ്ലിമീങ്ങൾ മറ്റുള്ളവരുടെ അടിമകളായിരിക്കും. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. എന്റെ രണ്ട് സ്നേഹിതന്മാരാണ് ഇനി പ്രഭാഷണത്തിന് വന്നിട്ടുള്ളത്. നിങ്ങളെല്ലാവരും അവരുടെ പ്രഭാഷണം കേൾക്കണമെന്നും അവരൊക്കെ നമുക്ക് പ്രതീക്ഷയുള്ള സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കളും നല്ല കരുത്തുള്ള പ്രഭാഷകരുമാണ്. ആ പ്രഭാഷണവും നിങ്ങൾ ഗൗരവപൂർവ്വം ശ്രദ്ധിക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് അല്ലാഹു എല്ലാവരുടെ കരുത്തും ഇസ്സത്തും മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു നൽകട്ടെ. ബഹുമാനപ്പെട്ട സയ്യിദ് നബിയുൽ ആലമീൻ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വെളിച്ചം ഈ ഉള്ളാളത്ത് നിന്ന് കേരളം മുഴുവനും ഈ ഭൂഗോളം മുഴുവനും വ്യാപിക്കുന്ന ഈ വെളിച്ചത്തിന്റെ ആ ചുവട്ടിൽ നിൽക്കാൻ ഉമ്മത്ത് മുസ്ലിമത്തിന് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ഈ പാവപ്പെട്ടവന് വേണ്ടിയും മരിച്ചുപോയ എന്റെ പാവപ്പെട്ട ഉമ്മാക്ക് വേണ്ടിയും ഉപ്പാക്ക് വേണ്ടിയും ദുആ ചെയ്യണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. قل هو الله احد الله الصمد لم يلد ولم يولد قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد فإن إذا وقب ومن شر الوسواس في العقد ومن شر قل أعوذ برب الناس ملك الناس إله الناس. وصل اللهم مثل ثبات رواتنا هدية منا إلى حضرة النبي المصطفى محمد صلى الله عليه وسلم.
وإلى حضرات جميع الأنبياء والمرسلين عليهم الصلاة والسلام وإلى حضرات السادات البدريين بالعليين وسائر الصحابة بالقرابة والتابعين وتابع التابعين لهم بإحسان إلى يوم الدين رضي الله تعالى عن كل واحد منهم وإلى حضرات ساداتنا الأقطاب الأربعة وخواص عبادك وإلى حضرات سلطان الهند خواجة علي بن عباس معين الدين الجستي الأزميري قدس الله تعالى سره العزيز وإلى حضرة ملاذنا وملجأنا قطب الزمان السيد محمد الشريف المدني قدس الله تعالى سره العزيز وإلى حضرة شيخنا محي الدين بابا ولي الله البركري قدس الله تعالى سره العزيز وإلى حضرات جميع الأولياء والعلماء والشهداء والصديقين والصالحين اللهم زدهم شرفا وفضلا لنا شرفهم وفضلهم لديك اللهم بحقهم وبجاههم واصلح لنا شؤوننا كلها ولا تكلنا إلى أنفسنا طرفة عين ولا أقل من ذلك اللهم اجعلنا واجعل جميع أمورنا والأمر الذي نحن فيه في حرزك وأمانك ولطفك وعصمتك وعنايتك وكرمك يا أكرم الأكرمين اللهم احفظنا واحفظ أهلنا واحفظ جميع من معنا واحفظ جميع أمورنا يا حفيظ يا حفيظ من جميع البلايا والأعداء والأمراض ربنا عليك توكلنا وإليك أنبنا وإليك المصير وأوصل اللهم مثل ثواب ذلك إلى أرواح من ماتوا منا وموتى المسلمين عامة وإلى أرواح من دفنوا في هذه البلدة وما حولها من المؤمنين والمؤمنات ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا أرحم الراحمين صلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ದೂರದಲ್ಲಿರುವ ಎಲ್ಲ ಸಹೋದರಮಾರಿ ಸ್ಟೇಜಿನ ಮುಂದೆ ಬಂದು ಬಹುಮಾನ್ಯರಾಯ ರಹಮತುಲ್ಲಾ ಕಾಸಿಂ വാഴ്ചത്ത് പോയിട്ട് ഇപ്പൊ ഇന്നത്തെ പ്രമുഖ വാഴ്ചകളിലേക്ക് പോകുന്നതായി സുലൈമാൻ ഫൈസി ചുങ്കത്തറ അതേപോലെ ബഹുമാനരായ അബു ത്വാഹിർ ഫൈസി ചുങ്കത്തറ നിങ്ങൾ രണ്ടാളും കൂടെ ഉപസ്ഥിതരുన్నారు നിങ്ങൾ ദൂരം ಬಂದು ಈ ಸ್ಟೇಜಿನ ಮುಂದೆ ಕುರ್ಸು ತೆಗೆದು ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಯಶಸ್ವಿಯಾಗಿ ತರುವುದೆಂದು ನೀವೆಲ್ಲರೂ ನಾನು ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಸಮಿತಿ ಪರವಾಗಿ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಕೇಳಿಕೊಂಡ ಸಹೋದರರೇ, ನಾವೆಲ್ಲರೂ ಕಾತರದಿಂದ ಕಾಯುತ್ತಿದ್ದಂತಹ ಕೇರಳ ಮತ್ತು ಕರ್ನಾಟಕದ ಮಣ್ಣಿನಲ್ಲಿ ಅತ್ಯಂತ ಹೆಚ್ಚು ಜನರನ್ನ ಆಕರ್ಷಿಸಲ್ಪಡುವ ಮತ್ತು ಇಸ್ಲಾಮಿನ ಸಾರ ಸಂದೇಶವನ್ನ ಮನೋಜ್ಞವಾಗಿ ತಿಳಿಸಬಲ್ಲ ಪ್ರಸಿದ್ಧ ವಾಗ್ಮಿ, ಸರಳ ಮಾತುಗಳಲ್ಲಿ ಸುಲಲಿತವಾಗಿ ಇಸ್ಲಾಮನ್ನ ನಮ್ಮ ಮುಂದೆ ಇಡಲು ಸಾಧ್ಯವಿರುವಂತಹ ಶಕ್ತಿಯನ್ನು ಹೊಂದಿರುವಂತಹ ಅಲ್ಲಾಹನ ಅನುಗ್ರಹವಾಗಿರುವಂತಹ ನಮ್ಮೆಲ್ಲರ ಪ್ರೀತಿಯ ಉಸ್ತಾದ್ ಜಾಮಿಯಾ ಅರಬಿಕ್ ಕಾಲೇಜಿನ ಪ್ರೊಫೆಸರ್ ಆಗಿರುವಂತಹ ಗೌರವಾನ್ವಿತ ಸುಲೈಮಾನ್ ಫೈಸಿ ಚುಂಗತರ್ ಅವರನ್ನ ನಾನು ಈ 21ನೇ ಪಂಚವಾರ್ಷಿಕ ಸೈಯದ್ ಮದನಿ ಉರೂಸಿನ ಆಡಳಿತ ಸಮಿತಿ ಮತ್ತು ಮೇಲ್ವಿಚಾರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತೇನೆ. ಅದೇ ರೀತಿ ಇನ್ನೊಬ್ಬರು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಲಿರುವಂತಹ ಖ್ಯಾತ ಮಾತುಗಾರ, ನಮ್ಮೆಲ್ಲರ ಪ್ರೀತಿ ಪಾತ್ರರು ಆಗಿರುವಂತಹ ಅಬು ತ್ವಾಹಿರ್ ಫೈಸಿ ಚುಂಗತರ ಅವರನ್ನು ಕೂಡ
ಸೈಯದ್ ಮದನಿ ಆಡಳಿತ ಸಮಿತಿ ಮತ್ತು ಉರುಸ್ ಮೇಲ್ವಿಚಾರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ಮತ್ತು ಸಹೃದಯ ಸುನ್ನಿ ಬಾಂಧವರ ಪರವಾಗಿ ಈ ಕನ್ನಡ ಕರಾವಳಿಗೆ ಆಗಮಿಸಿದಂತಹ ಅಬೂ ತಾಹಿರ್ ಚುಂಗತರ ಮತ್ತು ಸುಲೇಮಾನ್ ಫೈಸ್ ಚುಂಗತರ ಇಬ್ಬರನ್ನೂ ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ವೇದಿಕೆಯಲ್ಲಿ ನಮ್ಮ ಗುರುವರ್ಯರಾದ ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಕಾಲೇಜಿನ ಪ್ರಿನ್ಸಿಪಾಲರು, ಸ್ವಾತ್ವಿಕ ನೇತಾರವಾಗಿರುವಂತಹ ತೋಡಾರು ಉಸ್ತಾದ್ ಎಂದೇ ಖ್ಯಾತರಾದ ಉಸ್ಮಾನ್ ಫೈಜಿ ಅವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತೇನೆ. ನಮ್ಮ ಅರಬಿಕ್ ಕಾಲೇಜಿನ ಪ್ರೊಫೆಸರ್ ಆಗಿರುವಂತಹ ಅತ್ಯಂತ ಸರಳ ಗುಣನಡತೆಯನ್ನು ಹೊಂದಿರುವಂತಹ ಇಬ್ರಾಹಿಂ ಮದನಿ ಅವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ದಕ್ಷಿಣ ಭಾರತದ ಅಜ್ಮೀರಲ್ಲಿ ಖ್ಯಾತಿ ಪಡೆದ ಸೈಯದ್ ಮದನಿ ದರ್ಗಾದ ಆಡಳಿತ ಸಮಿತಿಯ ಉಪಾಧ್ಯಕ್ಷರಾಗಿ, ಅಧ್ಯಕ್ಷರ ಹೆಗಡಲೆಯಾಗಿ ಅತ್ಯಂತ ಚುರುಕಿನಿಂದ ನಿತ್ಯ ನಮ್ಮೊಂದಿಗೆ ಸ್ಪಂದಿಸುತ್ತಿರುವಂತಹ ನಮ್ಮ ಪ್ರೀತಿಯ ಉಪಾಧ್ಯಕ್ಷ UK ಮೌಡ್ ಇಸ್ಮಾಯಿಲ್ ಅವರನ್ನು ಕೂಡ ನಾವು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸ್ತೇನೆ. ಅದೇ ರೀತಿ ಅಹಲ್ ಸುನ್ನತ್ ವಲ್ ಜಮಾತಿನ ಎಲ್ಲ ಬೇಡಿಕೆಗಳಿಗೆ ಹಿತವಾಗಿ ಸ್ಪಂದಿಸುತ್ತಾ ಬಂದು ಶಾಸಕರ ಮಗ, ಮಂತ್ರಿಯ ಸಹೋದರ ಎಂಬ ಹಮ್ಮಿಲ್ಲದೆ ಸರಳತೆಯಿಂದ ಸಜ್ಜನಿಕೆಯಿಂದ ನಡೆಯುವಂತಹ ನಮ್ಮ ಆತ್ಮೀಯ ಮಿತ್ರರಾಗಿರುವಂತಹ ನಮ್ಮ ಹಿತೈಷಿಯೂ ಆಗಿರುವಂತಹ ಜುಲ್ಫಿಕರ್ ಅಲಿ ಯೂಟಿಯವರನ್ನ ನಾವು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತೇವೆ. ಅದೇ ರೀತಿ ಈ ವೇದಿಕೆಯಲ್ಲಿ ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಟ್ರಸ್ಟಿನ ಪ್ರಧಾನ ಕಾರ್ಯದರ್ಶಿಗಳಾದ ಅಮೀರ್ ಹಾಜಿ ಅವರಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತೇನೆ. ಸೈಯದ್ ಮದನಿ ದರ್ಗಾ ಆಡಳಿತ ಸಮಿತಿಯ ಸದಸ್ಯರು, ಕೋಡಿ ಜುಮ್ಮಾ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು, ಕೋಡಿ ಮೊಹಲ್ಲದ ಅಧ್ಯಕ್ಷರು ಆಗಿರುವಂತಹ ಆತ್ಮೀಯರಾದ ಹಮೀದ್ ಕೋಡಿಯವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತೇನೆ. ಅದೇ ರೀತಿ ಸೈಯದ್ ಮದನಿ ಅರಬಿಕ್ ಟ್ರಸ್ಟಿ ಆಗಿರುವಂತಹ ಜಮಾಲ್ ಬಾಂಗ್ಲಿ ಅವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತೇನೆ. ಈ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಪಾಲ್ಗೊಂಡಿರುವಂತಹ ಎಲ್ಲ ಸಹೃದಯ ಬಂಧುಗಳನ್ನು, ಹಿರಿಯ ಕಿರಿಯ ಎಲ್ಲ ಸಹೋದರರನ್ನು ನಮ್ಮ ಮಾತನ್ನು ಮತ್ತು ಈ ವೇದಿಕೆಯಿಂದ ಹೊರಪಡುವಂತಹ ಮತ ಪ್ರಸಂಗಗಳನ್ನು ಆಲಿಸುತ್ತಿರುವಂತಹ ಎಲ್ಲ ತಾಯಿ ಸಹೋದರಿಯರಿಗೂ ಕೂಡ ಹೃತ್ಪೂರ್ವಕ ಸ್ವಾಗತವನ್ನು ಕೋರುತ್ತಾ ಮುಂದಿನ ಕಾರ್ಯಕ್ರಮವನ್ನು ಗುರುಗಳಾದ ಉಸ್ಮಾನ್ ಫೈಜಿ ಚುಂಗಕರ್ ಅವರು ಮುಂದುವರಿಸಬೇಕಾಗಿ ಅವರಲ್ಲಿ ವಿನಯಪೂರ್ವಕವಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಇಶಾದ್ ಸಕಾಫಿ ಅವರು ಈಗಾಗಲೇ ವೇದಿಕೆಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ಅವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತಿದ್ದೇನೆ. ಅದೇ ರೀತಿ ಕೋಡಿ ಜುಮ್ಮಾ ಮಸೀದಿಯ ಖತೀಬರನ್ನು ಕೂಡ ಆದಮ್ ಫೈಜಿ ಅವರನ್ನು ಕೂಡ ನಾನು ಹೃತ್ಪೂರ್ವಕವಾಗಿ ನಮ್ಮ ಸಂಸ್ಥೆಯ ಪರವಾಗಿ ಮತ್ತು ಸೈಯದ್ ಮದನಿ ಉರುಸಿನ ಮೇಲ್ವಿಚಾರಣಾ ಸಮಿತಿಯ ಪರವಾಗಿ ಹೃತ್ಪೂರ್ವಕವಾಗಿ ಸ್ವಾಗತಿಸುತ್ತಾ ಗುರುಗಳಾದ ಸುಲೇಮಾನ್ ಫೈಜಿ ಚುಂಗಕರ್ ಅವರನ್ನ ಉಪನ್ಯಾಸಕ್ಕಾಗಿ ಆಹ್ವಾನಿಸುತ್ತಿದ್ದೇನೆ, ಸ್ವಾಗತಿಸುತ್ತಿದ್ದೇನೆ. الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه الفائزين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألا إن أولياء الله لا خوف عليهم ولا هم يحزنون. صدق الله مولانا العلي العظيم. അല്ലാഹു അവൻ ഇഷ്ടപ്പെടുന്ന ഇബാദത്തായി നമ്മുടെ സംഗമം നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ബഹുമാനപ്പെട്ട മദനിത്വങ്ങൾ അവരുടെ മദത് നമ്മുടെ ഓരോ പ്രവർത്തനത്തിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇഹപര വിജയങ്ങളിൽ നമ്മെയും ബന്ധപ്പെട്ടവരെയും അല്ലാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ.
കോളേജിന്റെ പ്രിൻസിപ്പൽ ഉസ്മാൻ ഫെന്നി ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്ന പ്രഭാഷണ വേദികളിലെ ഇതിഹാസ യുവ പണ്ഡിത ബഹുമാന്യരായ അബൂ ത്വാഹിർ ഫൈദി ഈ മഹത്തായ വേദിയെ ധന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മഹാന്മാരായ വ്യക്തിത്വങ്ങൾ, ഉമറാക്കൾ, ഉലമാക്കൾ, സാദാത്തുക്കൾ, സഹോദരന്മാർ, സഹോദരിമാർ, ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് മുമ്പ് ചെറിയൊരു രീതി ബറക്കത്തെടുക്കുക എന്ന നിലയ്ക്ക് ഏതാനും ചില വാക്കുകൾ മാത്രം സംസാരിച്ചുകൊണ്ട് അവസാനിപ്പിക്കും. മഹാനായ മദനിത്തങ്ങളെ കുറിച്ച് കൊച്ചുനാളിൽ തന്നെ കേൾക്കുന്നൊരു കാര്യമുണ്ട്. ഞങ്ങളുടെ നാടുകളിലൊക്കെ ആടിന്റെ കഴുത്തിൽ ഒരു സഞ്ചി തൂക്കി ആട് വരുമ്പോ ആളുകൾ പറയാറുണ്ട് അത് ഉള്ളാളത്ത് നേർച്ചക്കുള്ള ആടാണ്, അതിൽ കാശ് നിക്ഷേപിക്കണം, അത് എടുക്കരുത് എന്ന് കൊച്ചുനാളിൽ വളരെ മുമ്പേ ഞങ്ങൾ കേൾക്കുന്ന ഒരു കഥയുണ്ട്. പല പ്രാവശ്യവും ഇവിടെ സിയാറത്തിന് വന്നിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള മുബാറക്കായ ഒരു സദസ്സിൽ സംഗമിക്കുന്നത് ആദ്യമാണ്. ഇതിന് അവസരമൊരുക്കിയ സംഘാടകരെ അഭിനന്ദിക്കുന്നു, തൗഫീഖ് നൽകിയ അല്ലാഹുവിനെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഇവിടെ ബഹുമാന്യരായ റഹ്മത്തുള്ളാഹി ഖാസിമി ഉസ്താദിന്റെ പ്രഭാഷണത്തിൽ വളരെ പ്രധാനമായ ഒരു പോയിന്റിലൂടെയാണ് അദ്ദേഹം സംസാരം അവസാനിപ്പിച്ചിട്ടുള്ളത്. മഹത്തുക്കളെ ആദരിക്കുന്നവർക്ക് ഉയരാൻ സാധിക്കുമെന്നും എന്നവരെ ധിക്കരിക്കുന്നുവോ അത് തകർച്ചയുടെ തുടക്കമാണെന്നും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഒരു കാര്യം എന്നത് നാം മനസ്സിലാക്കണം. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നിലനിർത്തുന്നതിന് അള്ളാഹു പരിശുദ്ധാത്മാക്കളെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. പരിശുദ്ധാത്മാക്കളിലൂടെ മാത്രമാണ് പരിശുദ്ധ ദീനിന്റെ നിലനിൽപ്പ് അല്ലാഹു തആല നിശ്ചയിച്ചിട്ടുള്ളത് എന്ന വസ്തുത നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ ദീനിനെ അറിഞ്ഞ് ജീവിതത്തിൽ പകർത്തി വിശുദ്ധി നേടി അവരെ കണ്ടും കേട്ടും അവർ പറഞ്ഞതനുസരിച്ചും ജീവിക്കുന്ന തലമുറയെന്ന് ഇവിടെ ഉണ്ടോ? അന്ന് ദീനിന് ഇസ്സത്തുണ്ട്, പ്രതാപമുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ മുസ്ലിങ്ങൾക്ക് വളരെ വേദനാജനകമായ പരീക്ഷണങ്ങളും ഏറ്റുവാങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ മഹത്തുക്കളിൽ വളരെ പ്രധാനിയായ ബഹുമാനപ്പെട്ട മദനിത്തങ്ങളുടെ ചാരത്താണ് നാം നിൽക്കുന്നത്. ഇവിടെ നാം ഓർക്കണം, എന്തുകൊണ്ടാണ് വളരെയേറെ അകലങ്ങളിൽ നിന്ന് സിയാറത്തിനു വേണ്ടി ഇത്തരം സ്ഥലങ്ങളിലേക്ക് തന്നെ നാം വരുന്നത്? ചില ആളുകൾക്ക് അതാണല്ലോ മനസ്സിലാകാത്തതാണ്. മൂന്ന് പള്ളികളിലേക്ക് മാത്രമേ യാത്ര പോകാൻ പാടുള്ളൂ എന്ന ഹദീസിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് ചിലർ പറയുന്നത് ഒരു സിയാറത്തിനും പോകരുതെന്ന. ആ ഹദീസിന്റെ വിവക്ഷ എങ്ങനെയാണ് സിയാറത്തിൽ പോകരുതെന്ന് പറയാൻ സാധിക്കുക? എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് പള്ളിയിലേക്കല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല എന്നതാണ് മനസ്സിലാക്കുക. പ്രത്യക്ഷമായിട്ടുള്ളതിന്റെ അർത്ഥം ഇവിടെ സൂചിപ്പിച്ചുവല്ലോ ബഹുമാനപ്പെട്ട ഖാസിമി ഉസ്താദ്. പരിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങളെ വിശദീകരിക്കേണ്ടത് അത് നേരിട്ട് കേട്ട് മനസ്സിലാക്കിയിട്ടുള്ളവരാണ്. അതുകൊണ്ട് തന്നെ അവരുടെ വ്യാഖ്യാനം അതിന് നൽകിയിട്ടില്ല എങ്കിൽ മൂന്ന് പള്ളികളിലേക്കല്ലാതെ വീടിന്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റില്ല. ഇതിനെന്നല്ല അങ്ങാടിയിലേക്ക് പോകാൻ പറ്റില്ല. കാരണം വിശാലർത്ഥമാണ് അതിനുള്ളത്. അപ്പോൾ അതിനെ മഹാന്മാർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. സ്ഥലത്തിന്റെ അടിസ്ഥാനപരമായ എന്ന് പറയും. ആ സ്ഥലത്തിന് മഹത്വമുണ്ട് എന്ന അടിസ്ഥാനത്തിൽ പോവുകയാണെങ്കിൽ മൂന്ന് സ്ഥലത്തേക്ക് മാത്രമാണ് പോകുന്നത്. കാരണം മസ്ജിദുൽ അഖ്സയിൽ സാധാരണ പള്ളിയിലേറെ 1000 ഇരട്ടി പ്രതിഫലമുണ്ട്. അത് ആ സ്ഥലത്തിന്റെ പ്രത്യേകതയാണ്. മസ്ജിദുൽ നബവിയിൽ അത് 10 ലക്ഷമാണ്. മസ്ജിദുൽ ഹറാമിൽ അത് 10,000 കോടിയാണ്. കാരണം മസ്ജിദുൽ നബവി ഉൾപ്പെടെയുള്ള മറ്റു പള്ളികളേക്കാൾ 1 ലക്ഷം ഇരട്ടിയാണ് പ്രതിഫലമുള്ളത്. മസ്ജിദുൽ നബവിക്ക് 1000 ഗുണിക്കുമ്പോൾ 10 ലക്ഷമാണെങ്കിൽ ആ 10 ലക്ഷത്തെ 1 ലക്ഷത്തോട് ഗുണിക്കുമ്പോൾ 10,000 കോടി പ്രതിഫലമുണ്ട്. ഈ മൂന്ന് പള്ളിയിലേക്ക് അത് ഉദ്ദേശിച്ചു പോകാം. അല്ലാത്ത സ്ഥലങ്ങളിലേക്ക് അതിന് വന്നു ചേരുന്ന മഹത്വത്തിന്റെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പോകാമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം.
മനസ്സിലാക്കാൻ കഴിയും. ഹദീസിന്റെ പണ്ഡിതന്മാർ ഈ കാര്യം വിശദീകരിച്ചിട്ടുമുണ്ട്. മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദുൽ ഖുബായിൽ പോവാറുണ്ടല്ലോ. പ്രവാചകരുടെ ഇസ്രായിന്റെയും മിഅ്റാജിന്റെയും രാവുൾ ഉൾപ്പെടുന്ന മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. ഈ പരിശുദ്ധമായ യാത്രയിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മദീനയിൽ ഇറങ്ങാൻ പറഞ്ഞില്ലേ, അവിടെ നിസ്കരിക്കാൻ പറഞ്ഞില്ലേ. അതുപോലെ പല സ്ഥലങ്ങളിലും സ്ഥലത്തിന്റെ പുണ്യം പ്രവാചകരുടെ പുണ്യം ആ സ്ഥലത്തിനും ലഭിക്കുക. അങ്ങനെ ധാരാളം കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മഹാന്മാർ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഇദാ അറദ്തും അൻ തഫഅലു ശൈഅൻ മിനൽ ഉമൂർ, നിങ്ങൾ എന്തെങ്കിലും പ്രത്യേകമായ കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ, ഔ നാബകും ശൈഉൻ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വല്ല പരീക്ഷണവും എത്തിയാൽ, വഅന മയ്യിതുൻ, ഞാൻ മരണപ്പെട്ടതിന് ശേഷം നിങ്ങൾക്ക് വല്ല പരീക്ഷണവും എത്തുന്നുവെങ്കിൽ, ഫത്ലുഉ ഇലയ്യ ഇൻദ ഖബരി, നിങ്ങൾ എൻ്റെ ഖബറിന്റെ അടുക്കൽ വരണമെന്നും, എന്നിട്ട് വഅലിമുനി ബിദാലിക, നിങ്ങളുടെ പ്രശ്നം എന്നോട് നിങ്ങൾ അറിയിച്ചു തരണമെന്നും മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു തആല പറയുകയാണ്. എന്താ കാരണം പറഞ്ഞത്? ഫഇന്നി അൻഫഉകും ഹയ്യൻ വമയ്യിതാ, ഞാൻ നിങ്ങൾക്ക് ജീവിച്ചിരിക്കുമ്പോഴും മരിച്ചു കിടക്കുമ്പോഴും കൂടുതൽ ഉപകാരം ചെയ്യുന്നവനാണെന്ന് മഹാനായ ഹദ്ദാദ് റളിയല്ലാഹു തആല പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങൾക്ക് ഇനി കൂടുതൽ തെളിവുകൾ അന്വേഷിക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പോൾ എല്ലാവരും മാർഗത്തിൽ ഒളിച്ചിട്ടുള്ള ഒരു ചുറ്റുപാട്. അതുകൊണ്ട് ഖുർആനികമായ തെളിവുകൾ അന്വേഷിക്കേണ്ടതില്ല. മഹാന്മാര് ഇത്തരം വാക്കുകളെ കുറിച്ച് ഖബറിന്റെ അടുക്കൽ വന്ന് സിയാറത്ത് ചെയ്യുകയും പുണ്യം നേടുകയും ചെയ്യുന്നതിനെ സംബന്ധിച്ച് നിരവധി വിശദീകരണങ്ങൾ നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസനുൽ അദവി റളിയല്ലാഹു തആല പറയുന്നു, ഖബറിന്റെ അടുത്ത് വന്നുകൊണ്ട് സിയാറത്ത് ചെയ്യുമ്പോൾ അല്ലാഹു തആല പ്രത്യേകമായ മലക്കിനെ അവന്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നിശ്ചയിക്കുമെന്ന്. സമയത്തു മിൻ ശൈഖിന അൽ-ബഹീ റളിയല്ലാഹു അൻഹു അശ്യാഇഹി ഇന്നല്ലാഹ വക്കല ബിഖബരി കുല്ലി വലിയ്യിൻ മലക്കൻ, ഓരോ വലിയിന്റെയും ഖബറിന്റെ അടുക്കൽ അല്ലാഹു ഒരു മലക്കിനെ തന്നെ നിശ്ചയിച്ചിട്ടുണ്ട്. യഖ്ദി ഹവായിജ അസ്സായിരീന, സിയാറത്ത് ചെയ്യുന്നവരുടെ ആവശ്യം നിർവഹിച്ചു കൊടുക്കുന്നതിന് വേണ്ടി. അലാ യദിഹി, ഈ വലിയിന്റെ കയ്യിലൂടെ ആവശ്യങ്ങളെ പൂർത്തീകരിച്ചു കൊടുക്കാൻ അല്ലാഹു മലക്കിനെ നിശ്ചയിച്ചിട്ടുണ്ട്. ഇല്ലാ ബഅദ അഫ്റാദിൻ മിൻഹും, ചില ആളുകൾ ഒഴികെ. ചില ആളുകൾക്ക് വലിയിന്റെ അടുക്കൽ വന്നാൽ ഉദ്ദേശം കിട്ടില്ല എന്നല്ല, ചില വലിയമാർ അതിലേറെ ശക്തന്മാരായ രീതിയിൽ ഇടപെടും. അഫഇന്നഹും യഖ്ദൂന ഹവായിജ അസ്സായിരീന ബിഅൻഫുസിഹിം, ചില ആളുകൾ മലക്കുകളുടെ സാന്നിധ്യമില്ലാതെ, മലക്കുകളുടെ വസീലയില്ലാതെ, അവരുടെ ഇടപെടലില്ലാതെ മരിച്ചു കിടക്കുന്ന വലിയ അവരുടെ സായിനികൾ, അവർ സന്ദർശിക്കുന്ന, അവർ സിയാറത്ത് ചെയ്യുന്ന ആളുകളുടെ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രൂപപ്പെടുത്തി വെക്കുന്നതാ നിരവധി സംഭവങ്ങൾ ഇതിന് സാക്ഷിയായി നമുക്ക് ഉദ്ദേശിക്കാൻ സാധിക്കും. മഹാനായ ഷഅറാനി റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉദ്ദസൂമി റളിയല്ലാഹു തആല അൻഹുമായി നടന്നൊരു വിഷയമുണ്ട്. യഥാർത്ഥമായ സ്വപ്നമായിരുന്നു. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉദ്ദസൂമി റളിയല്ലാഹു തആല അൻഹു ഷഅറാനി റളിയല്ലാഹു തആല അൻഹുവിനോട് സ്വപ്നത്തിൽ പറയുകയാണ്, നിങ്ങൾ എന്താണ് എന്നെ സിയാറത്ത് ചെയ്യാത്തത്? എന്ന് വന്നൊന്ന് സിയാറത്ത് ചെയ്യണം. ബഹുമാനപ്പെട്ടവർ സ്വപ്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിൽ സിയാറത്ത് ചെയ്യാൻ പോവുകയാണ്. ഫഖറജ ഇലാ ഖബരിഹി, ബഹുമാനപ്പെട്ടവരുടെ ഖബറിലേക്ക്, ഖബറിന്റെ അടിയിലേക്ക് സിയാറത്തിന് പുറപ്പെട്ടപ്പോൾ മഹാനായ ദസൂഖി റളിയല്ലാഹു തആല അൻഹു ഖബറിൽ നിന്ന് പുറത്തു വരികയും ഫനസാ ഇമാമതഹു, ഇത് കേൾക്കുമ്പോ നമുക്ക് സംശയം ഉണ്ടാകാൻ പാടില്ല. പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം അനുസരിച്ച് ഉദിന ലഹും ഫിൽ ഖുറൂജി മിൻ ഖുബൂരിഹിം വതസറുഫി ഫി ആലമിൽ മുൽക്കി വശഹാദ, മഹാന്മാരായ ആളുകൾക്ക് ഖബറിൽ നിന്ന് ജസദോടെ പുറത്തു വന്ന് ഈ ലോകത്ത് ക്രിയാക്രമങ്ങൾ നടത്തുന്നതിനുള്ള അനുമതി നൽകിയിട്ടുണ്ടെന്ന് മഹാന്മാരായ സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വൽ മുദബ്ബിറാത്തി അംറ, കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന പരിശുദ്ധാത്മാക്കളെ തന്നെയാണ് സത്യമെന്ന് ഈ പരിശുദ്ധമായ ആയത്തിന് മഹാന്മാർ വിശദീകരണം നൽകിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്രാഹിം ഉദ്ദസൂമി റളിയല്ലാഹു തആല അൻഹു ഖബറിൽ നിന്ന് പുറത്തു വരികയും ഫനസാ ഇമാമതഹു വഅൽബസഹാ ലി വവളഅ ഇമാമതി അലാ റുക്ബതിഹി സഅ,
അവരുടെ തലയെക്കെട്ട് തലപ്പാവ് എന്റെ തലയിൽ വെച്ച് തന്നു. എന്റെ തലപ്പാവ് എടുത്ത് അവിടുത്തെ കാലിന്റെ മുട്ടിൽ വെച്ച് നിന്നു. എന്നിട്ട് മഹാനവറുകൾ നിയന്ത്രിച്ചിരുന്ന മദീനയിലെ ദർസും അതുപോലെ ഹുജറത്തുൻ നബവിയിലെ ഹദീസിന്റെ പാരായണവും ഒക്കെ എന്നെ ഏൽപ്പിക്കുകയും ചെയ്തുവെന്ന് ഇമാം ശഅറാനി റളിയല്ലാഹു അൻഹു ലതായിഫുൽ മുനീറിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതാണ് മഹാന്മാരായ പണ്ഡിതന്മാരുടെ അവസ്ഥ, ബഹുമാനപ്പെട്ട ഔലിയാക്കന്മാരുടെയും അവസ്ഥ എന്ന് നാം മനസ്സിലാക്കണം. അതിനുവേണ്ടിയാണ് ഇത്തരം സിയാറത്തുകളും ഉറൂസുകളും ഒക്കെ നാം സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട ശംസീർ ഉസ്താദ് പലപ്പോഴും പറയാറുണ്ട്, ഉറൂസ് എന്ന വാക്ക് തന്നെ വന്നിട്ടുള്ളത് ഞാൻ മഹാനായ കണ്ണിയത്തോരിൽ നിന്ന് കേട്ടതാണ്. മലക്കുകളാണ് ആ പേര് വെച്ചിട്ടുള്ളത്. എന്ന വാക്ക് പറയപ്പെടുന്നതിന്റെ ദിവസം വരുന്ന അതേ ദിവസത്തിനെ സൂചിപ്പിച്ചുകൊണ്ട് മഹാനായ കണ്ണിയത്തോർ അങ്ങനെ പറയാറുണ്ടായിരുന്നുവെന്ന് ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. അതാണ് ഉറൂസിന്റെ അടിസ്ഥാനം. അതിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സിയാറത്തിന് വരുമ്പോ വളരെ ആദാബുകൾ പാലിച്ചുകൊണ്ടാണ് സിയാറത്ത് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ലക്ഷ്യം നേടാൻ സാധിക്കും. അവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് സിയാറത്തിന് വരുന്നവരാണ് വളരെ ബഹുമാനപുരസരം കബറിൽ കിടക്കുന്ന വലിയ ഹയ്യാണ്, ജീവിച്ചിരിക്കുന്നവരാണ്. കാര്യങ്ങളൊക്കെ കേൾക്കുകയും തസവ്വുഫ് ചെയ്യാൻ സാധ്യമാവുകയും ചെയ്യുന്ന മഹാനാണെന്ന് ഉറച്ച വിശ്വാസത്തോടുകൂടെ ഒരു വലിയന്റെ ഖബർ സിയാറത്ത് ചെയ്യുകയും അവിടെ വെച്ചുകൊണ്ട് അല്ലാഹുവിനെ സ്മരിക്കുന്ന ദിക്റോ ഖുർആനോ എന്തെങ്കിലും ഓതുകയും ചെയ്താൽ ഫലാ ബുദ്ദ അന്ന ദാലികൽ വലിയ യജ്ലിസു ഫീ ഖബരിഹി വയദ്കുറു അല്ലാഹ മഅഹു. ആ വലിയ തന്റെ കൂടെ ദിക്റിൽ പങ്കുചേരുമെന്നും എന്നിട്ട് ഇവന് വേണ്ടി ശഫാഅത്ത് ചെയ്യുമെന്നും മഹാത്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷഅറാനി റളിയല്ലാഹു തആല അൻഹു ഇത് പറഞ്ഞിട്ട് ഉദ്ധരിക്കുന്നത് കമാ ശഹദിനാ ദാലിക മിറാറൻ മഅൽ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു. ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിന്റെ ഖബർ സന്ദർശിക്കുന്ന സന്ദർഭത്തിൽ പലപ്പോഴും ഇതിലേക്ക് അനുഭവിച്ചിട്ടുണ്ട്. ഇതാണ് പരിശുദ്ധാത്മാക്കളുടെ അവസ്ഥ. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ സിയാറത്ത് നടത്തുന്നത്, ഉറൂസ് നടത്തുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവരുടെ മദ്ഹ് നേടേണ്ടതുണ്ട്. എല്ലാ പ്രശ്നത്തിന്റെയും പരിഹാരം പരിശുദ്ധാത്മാക്കളെ വസീലയാക്കിക്കൊണ്ട് അവരെ തവസ്സുൽ ചെയ്തുകൊണ്ട് അവരെ മുൻനിർത്തിക്കൊണ്ട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എല്ലാത്തിനും എല്ലാ പ്രശ്നത്തിനുമുള്ള പരിഹാരം ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് ഇത്തരം നല്ല സംരംഭങ്ങൾക്ക് എല്ലാവിധ പിന്തുണകളും നൽകി നമ്മുടെ വിശ്വാസം വികലമാക്കപ്പെടുന്ന ഈ പ്രത്യേക കാലഘട്ടത്തിൽ യഥാർത്ഥമായ വിശ്വാസം തിരിച്ചറിഞ്ഞ് അതിന്റെ പന്ഥാവിലൂടെ സഞ്ചരിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. റബ്ബ് സുബ്ഹാനഹു വ തആല അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ചില പ്രഭാഷകർ ഇവിടെ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് ദീർഘമായി സംസാരിക്കുന്നത് ഉചിതമല്ലെന്ന് മനസ്സിലാക്കി എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഇതിന് അവസരം നൽകിയ സംഘാടകർക്ക് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി മഹാനായ മദനി തങ്ങളുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ചു തരട്ടെ. ജീവിതാന്ത്യം വരെ അല്ലാഹുവിന്റെ പരിശുദ്ധ ദീനിന് ഇഖ്ലാസോടെ ഇസ്സത്തോടെ ഖിദ്മത്ത് ചെയ്ത് ജീവിക്കുവാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. നമ്മുടെയും മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യാസന്താനങ്ങൾ, ശിഷ്യന്മാർ, ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവർ എല്ലാവരുടെയും ഹലാലായ ഉദ്ദേശങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കണമെന്ന വസീയത്തോടെ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സുലൈമാൻ ഫൈസി ഉസ്താദ് ചുങ്കത്തറ ഒരായിരം അഭിവാദ്യങ്ങളിൽ ನಮ್ಮ ನೆರೆಯ ದೇರಳಕಟ್ಟೆಯ ಇಮಾಮರಾದ ಇಶಾಕ್ ಫೈಜಿ ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಬೇಕಾಗಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೀನಿ. ಅಲ್ಹಮ್ದುಲಿಲ್ಲಾಹಿ ರಬ್ಬಿಲ್ ಆಲಮೀನ್ ವಸ್ಸಲಾತು ವಸ್ಸಲಾಮು ಅಲಾ ಅಶ್ರಫಿಲ್ ಮುರ್ಸಲೀನ್ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹവും ബഹുമാനവുമുള്ള ബഹുമാനപ്പെട്ട ചുങ്കത്തറ ഉസ്താദ് അടക്കമുള്ള മുഖ്യപ്രഭാഷണം നടത്തുന്ന ഫൈസി ഉസ്താദ് അടക്കമുള്ള പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, ദർഗാ സമിതിയുടെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, മുഖ്യപ്രഭാഷണത്തിൻ്റെ സ്ഥാപനങ്ങളിൽ ഇരിക്കുമ്പോൾ ഞാൻ നീട്ടാൻ ആഗ്രഹിക്കുന്നില്ല. ബറക്കത്തിന് വേണ്ടി മാത്രം ബഹുമാനപ്പെട്ട ഉസ്താദ് റഹ്മത്തുള്ളാഹി ഖാസിമി അവരുടെ
സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശത്തെക്കുറിച്ച് അതിൻ്റെ പാരമ്പര്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. അതിനെ പിൻപറ്റിക്കൊണ്ട് ബഹുമാനപ്പെട്ട ചുങ്കത്തറ ഉസ്താദ് അവர்கள் അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശം നമ്മുടെ മുമ്പിൽ വിശദീകരിച്ചു. സുന്നികളായ മഹാന്മാരുടെ മഖബറകളുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന ബറക്കത്തെടുക്കുന്ന തവസ്സുലും ഇസ്തിഗാസയും നടത്തുന്ന ആ പുണ്യമുള്ള കാര്യം പാരമ്പര്യമുള്ളതാണ്. ബറക്കത്തെടുക്കുക എന്നുള്ളത് മഹാന്മാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി ബറക്കത്തെടുക്കുക എന്നുള്ളത് ബഹുമാനപ്പെട്ട ഉലമാക്കൾ ഈ സമുദായത്തിന് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഉദാഹരണത്തിന് വേണ്ടി മാത്രം ബഹുമാനപ്പെട്ട ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഷാഫി ഇമാമിന്റെ ശിഷ്യനാണല്ലോ ബഹുമാനപ്പെട്ട അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു. ആ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു ധരിച്ച ഒരു ഖമീസ്, ആ ഖമീസിനെ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിലാക്കി ആ പാത്രത്തിലേക്ക് വെള്ളം ഒഴിക്കുകയും എന്നിട്ട് ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ശരീരം സ്പർശിച്ച ആ ഖമീസിനെ വെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് ആ ഖമീസിനെ വെള്ളമൊഴിച്ച് പിഴിഞ്ഞ ആ വെള്ളം ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന് രോഗം ബാധിച്ചാൽ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു അതിൽ നിന്ന് ഒരു ഗ്ലാസ് എടുത്ത് കുടിക്കാറുണ്ടായിരുന്നു. ഷാഫി ഇമാമിന്റെ രോഗം മാറാറുണ്ടായിരുന്നു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ അരികിലേക്ക് ആരെങ്കിലും വരാൽ വന്ന രോഗത്തെ കുറിച്ച് പറഞ്ഞാൽ അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ ഖമീസ് മുക്കിയ ആ വെള്ളം രോഗികൾക്ക് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു കുടിക്കാൻ കൊടുക്കാറുണ്ടായിരുന്നു. അതിനെ കുടിച്ചവർക്ക് ശിഫ ഉണ്ടാകാറുണ്ടായിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഷഹറാനി ഇമാമിനെ പോലെയുള്ള മഹാരഥന്മാർ അവരുടെ ഗ്രന്ഥങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട അഹ്ലി സുന്നത്തി വൽ ജമാഅത്തുമായി ബന്ധപ്പെട്ട നമ്മുടെ സുന്നികൾ ചെയ്യുന്ന ഏതൊരു കാര്യവും അടിസ്ഥാനപരമായതാണ്, തെളിവുള്ളതാണ്. ഇസ്ലാമിന് വിരുദ്ധമായ ഒരു കാര്യങ്ങളും സുന്നി എന്ന് പറയുന്ന ഒരാളും അത് ചെയ്യില്ല. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അഹ്ലി സുന്നത്തി വൽ ജമാഅത്തിന്റെ പാരമ്പര്യത്തിൽ ജീവിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സംരംഭത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ಏಳೇ ಪ್ರಾಯದಲ್ಲೇ ಇಸ್ಲಾಮಿನ ಅದರಲ್ಲೂ ಆಧ್ಯಾತ್ಮಿಕ ಕ್ಷೇತ್ರದಲ್ಲಿ ತನ್ನ ವಾಗ್ಝರಿಯಿಂದ ಕೇಳುಗರನ್ನು ಮಂತ್ರಮುಗ್ಧರನ್ನಾಗಿಸಬಲ್ಲ ವಾಕ್ಚಾತುರ್ಯದ ಯುವ ಮಾತುಗಾರ ಬಹುಮಾನ್ಯರಾದ ಅಬು ತಾಹಿರ್ ಫೈಜಿ ಚುಂಗತರ್ ಅವರು ನಮ್ಮನ್ನು ಉದ್ದೇಶಿಸಿ ಮಾತನಾಡಬೇಕಾಗಿ ವಿನಂತಿಸುತ್ತಿದ್ದೇನೆ. ಅಸ್ಸಲಾಮು ಅಲೈಕುಂ ವರಹ್ಮತುಲ್ಲಾಹಿ ವಬರಕಾತುಹು. ಅಊದು ಬಿಕಲಿಮಾತಿಲ್ಲಾಹಿ ಮಿನ್ ಕುಲ್ಲಿ ಶೈತಾನಿನ್ ವಹಾಮ್ಮ ವಮಿನ್ ಕುಲ್ಲಿ ಐನಿನ್ ಲಾಮ್ಮ. ಬಿಸ್ಮಿಲ್ಲಾಹಿ الذي لا يضر اسمه شيء في الأرض ولا في السماء وهو السميع العليم. رضينا بالله ربا وبالإسلام دينا وبمحمد المصطفى صلى الله عليه وسلم نبيا ورسولا. اللهم لا تؤاخذنا بسوء أعمالنا ولا تسلط علينا من لا يرحمنا وكف أيدي الكافرين والمنافقين والظالمين والحاسدين والنار خفيا
ونجنا مما نخاف بخلاص عباد الله الصالحين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا جاء نصر الله والفتح ورأيت الناس يدخلون في دين الله أفواجا فسبح بحمد ربك واستغفره إنه كان توابا. صدق الله العلي العظيم. قال صلى الله عليه وسلم ما من صوت أحب إلى الله من صوت عبد مذنب تاب إلى الله فيقول لبيك يا عبدي صل ما تريد. لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله أحمد الله والولي لا خير النبي بسم خير منجلي يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله قدمتني مشربي كلمتني سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച പട്ടിക്കാട് ജാമിഅ നൂരിയയിലെ പ്രൊഫസർ ഞാനടക്കം വരുന്ന നിരവധി ഫൈനൽ സുഹൃത്തുക്കളുടെ അഭിമന്യ ഗുരുവിനെയുമായ മന്ത്രിയായ ചുങ്കത്ത സലീമ ഫൈലിസ് റാഫിയത്തുള്ള നിർവഹിച്ചുകൊണ്ട് പരിപാടിക്കൂടെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി റൂമിൽ പോയപ്പോൾ
പാട്ട് പാടണം. അപ്പൊ ഞാൻ പറഞ്ഞു ഉസ്താദെ ഞാൻ എഴുതിയിട്ടില്ല, ഇപ്പൊ സമയമുണ്ടല്ലോ ഇപ്പൊ എഴുതാലോ എന്ന് പറഞ്ഞു. ഉസ്താദിന്റെ വാക്ക് കേട്ട ഭക്ഷണം കഴിച്ച് എഴുതുന്ന സമയത്ത് എഴുതിയ ഒരു രണ്ടുപേരും ഉസ്താദിന്റെ ആഗ്രഹത്തിന് വഴങ്ങി ചൊല്ലുകയാണ്. അല്ലാഹു ഒന്നിനായ മദനി തങ്ങളുടെ പൊരുത്തം നൽകട്ടെ. സുൽത്താനായി തേടിയ സയ്യിദ് ഹൃദയത്താൽ ഉദവിക്കാൻ തേടുന്നു ഉള്ളം പോവും നന്നാക്കണേ. ഹശറിന്റെ നേരത്ത് ഉമ്മത്തെ നോക്കുമ്പോൾ ഉശിരോടെ എന്നെയും കാക്കണേ. ഉള്ളാളിൽ വാഴുന്ന ഉദയവന്റെ നിധിയായ ഉമ്മത്തിൽ സുൽത്താനായി ഉന്നെ നീ തേടിയ സയ്യിദ് ഉരുകുന്ന ഹൃദയത്താൽ ഉദവിക്കാൻ തേടുന്നു ഉള്ളം പോരാവും നന്നാക്കണേ. ഹശറിന്റെ നേരത്ത് ഉമ്മത്തെ നോക്കുമ്പോൾ ഉശിരോടെ എന്നെയും കാക്കണേ. അതവും മനസാലെ പേടും ഫത്തിയാണ് അലമാന പുറത്തൽബിൽ തോന്നുക കൽബാണ് അരിമുല്ല പോയി പോത്തും കോതിച്ചാണ് സയ്യിദ് ഇല്ലെങ്കിലും എങ്കിലും ശഫായോരേ സയ്യിദ് ഉള്ളാളിൽ ലിംഗിടും ശഫായോരേ അതവും മാമനാട് ഏറെ കുറവാണ് അത് മനസാലെ പേടും ഫത്തിയാണ് അലമാല പൊരുമുമ്പ് പൊരുമുള്ള കൽബാണ് അരിമുല്ല പോയി പോറും കോതിച്ചാണ് സയ്യിദ് ഉള്ളാളിൽ ലിംഗിടും ശഫായോരേ ഉള്ളാളിൽ വാഴുന്ന ഉദയവന്റെ നിധിയായ ഉമ്മത്തിൽ സുൽത്താനായി ഉന്നെ നീ തേടിയ സയ്യിദ് ഹൃദയത്തായി ഉദവിക്കാൻ തേടുന്നു ഉള്ളും പൂരാവും നന്നാക്കണേ. ഹശറിന്റെ നേരത്ത് ഉമ്മത്തെ നോക്കുമ്പോൾ ഉശിരോടെ എന്നെയും നോക്കണേ. അല്ലാഹു ബഹുമാനപ്പെട്ടവരുടെ പൊരുത്തം നൽകി അനുഗ്രഹിക്കട്ടെ. തൊട്ട് മുമ്പ് പ്രൗഢഗംഭീരമായ പ്രഭാഷണം നടത്തിയ നമുക്കൊക്കെ ഏറെ സുപരിചിതർ ബഹുമാനപ്പെട്ട ഉസ്താദ് റഹ്മത്തുള്ളാഹി ഖാസിമി മൂപ്പനാട് ഉസ്താദ് ഉദ്ഘാടനം നിർവഹിച്ച മുന്നിലായ ചുങ്കത്തറ സുലൈമാൻ ഫൈസി ഉസ്താദ് മദീന അറബിക് കോളേജിന്റെ അഭിമുഖമായ പ്രിൻസിപ്പൽ ഞങ്ങളൊക്കെ വളരെ ആദരവോടെ തോടാൻ ഉസ്താദ് എന്ന് വിളിക്കുന്ന ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട ഉസ്മാൻ ഫൈസി തോടാൻ ഉസ്താദ് അതുപോലെ സ്റ്റേജിലിരിക്കുന്ന ഏറെ ആദരണീയരായ ഉലമാക്കളെ ഉമറാക്കളെ മഹാനായ ഖുതുബുസ്സമാൻ സയ്യിദ് മദനി ഉള്ളാൽ ഖദ്ദസല്ലാഹു സിർറഹു അസീസ് അവരുടെ
ഉറൂസ് മലയാളത്തിന് വളരെയേറെ താല്പര്യത്തോടുകൂടെ കൊണ്ടിരിക്കുന്ന മുഅ്മിനീങ്ങളെ മുഅ്മിനാത്തുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഒരുമിച്ച് കൂടിയതുപോലെ അല്ലാഹുവിന്റെ സ്വർഗ്ഗത്തിൽ ഒരുമിച്ചുകൂടാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒന്നാമൻ പറയും അല്ലാഹു സ്വർഗ്ഗത്തിലാകുമാറാവട്ടെ. അല്ലാഹുവേ അഴിമകൊണ്ടും മണലുകൊണ്ടും പിന്നിലായി ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാഹ്. റഹ്മാനെ ഞങ്ങളെ മാതാപിതാക്കൾ, ഉസ്താദന്മാർ, ഭാര്യ, മക്കൾ, കൂട്ടുകുടുംബങ്ങൾ വീടിന്റെ വഴിയെ ഞങ്ങളെ സഹായിച്ചത് അല്ലാഹ് ഞങ്ങളോട് ദുആ ചെയ്യണേ എന്ന് ഓരോ സദസ്സിലും ഞങ്ങൾ ചൊല്ലുമ്പോൾ പറയുന്നത് റഹ്മാനെ ഈ മജ്‌ലിസിലുള്ള ഈ വാദിന്റെ കീഴിലുള്ള ഉത്തമ ഉമ്മമാർ, സഹോദര സഹോദരിമാർ എല്ലാവർക്കും നീ ആഫിയത്തോടുകൂടെ ദുർവാസം നിന്റെ പൊരുത്തത്തിലുള്ള ദൂരതകളാണ് നൽകിയേക്കണേ അല്ലാഹ്. റഹ്മാനെ ദുനിയാവിൽ നിന്ന് മരിക്കുന്ന നേരത്ത് വിലചോദിക്കുന്ന നേരത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. തൗഫീഖ് നൽകണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീം. മുഅ്മിനീങ്ങളെ അല്ലാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക, പടച്ചറബ് നിന്ദിച്ചതിനെ അല്ലാഹു താഴ്ത്തിയതിനെ താഴ്ത്തി കാണുക എന്നുള്ളത് പരിശുദ്ധ ദീനിന്റെ അടിസ്ഥാനമാണ്, അടിത്തറ. എപ്പോഴൊക്കെ ഒരു മനുഷ്യൻ ഈ അടിസ്ഥാന തത്വങ്ങളുടെ ജീവിതത്തിൽ അംഗീകരിച്ച് ഒരു ദിനചര്യ പോലെ കൊണ്ടു നടന്നിട്ടുണ്ടോ അവരൊക്കെ ചരിത്രത്തിൽ ഉന്നത ശ്രേണിയിലെത്തിയെന്നും എപ്പോഴൊക്കെ ഒരാൾ അല്ലാഹു ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുകയോ അല്ലാഹു നിന്ദിച്ചതിനെ നിന്ദിക്കുക ഈ കാര്യത്തിന് എതിരെ നിന്നാൽ അവരൊക്കെ ചരിത്രത്തിന്റെ ചവിട്ടുകൊട്ടയിലേക്ക് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും പോയി തരം താഴ്ന്ന അവസ്ഥയിലെത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചതിനെ ബഹുമാനിക്കുക. ഈ ആയിരക്കണക്കിനായ ആളുകൾ റോഡിലൂടെ മഖാമിന്റെ പരിസരത്ത് ഈ മനോഹരമായ നഗരിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ നമ്മളൊക്കെ വന്നത് ഈ കാലഘട്ടത്തിന്റെ പൊതുവായുവാണ്. ഈ പ്രദേശത്തിലെ ഉള്ളാൽ എന്ന് പറയുന്ന ഈ മനോഹരമായ ഈ നാടിനെ വാനോളം പകരുത്തിയ ബഹുമാനപ്പെട്ട മദനി ശരീഫുൽ മദനി റളിയല്ലാഹു അൻഹുവിന്റെ പൊരുത്തം കുറിച്ച് വന്നവർ പറയുന്ന ഞാനടക്കം അങ്ങനെ വന്നതാണ്. കുഞ്ഞുനാളിലെ ഒന്നായ ചുങ്കത്തൂർ ഉസ്താദ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ നാടായ മലപ്പുറം ജില്ലയിലൊക്കെ ഓരോ ഗ്രാമപ്രദേശങ്ങളിലൂടെ ആടുകൾ പോകാറുണ്ട്. ആടുകൾ വരാറുണ്ട്. ഉമ്മമാർ, വല്യമ്മമാർ, വല്യപ്പമാർ എന്ന് വേണ്ട മദ്രസയിലെ ഉസ്താദുമാരോടും പറഞ്ഞു തരാറുണ്ട്, ആ ആടിനെ കല്ലെറിയരുതേ, ആ ആടിനെ വേട്ടയാടരുതേ, ആ ആടിനെ വേദനിപ്പിക്കരുതേ. ആ ആട് അത് കർണാടകയിലെ ഉള്ളാളത്തേക്ക് ആരെങ്കിലും നേർച്ചയാക്കിയ ആടുകളാകും. ആ ആടിന് വാക്കുകൊണ്ട് ആരെങ്കിലും നേർച്ചയാക്കി നാടിന്റെ പ്രാന്തപ്രദേശങ്ങളിലൂടെ പച്ചപ്പുള്ളുകൊണ്ട് വേസ്റ്റ് കൊണ്ട് നടക്കുന്ന ആടിന് പോലും താക്കത്തുള്ളതായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയാദർശം ധന്യപോലെ കലർപ്പില്ലാതെ പാറപോലെ അടപ്പിച്ചതായ പരിശുദ്ധ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം മനസ്സിൽ അരക്ക് തുറപ്പിച്ച ആളുകളാണ് ബഹുമാനപ്പെട്ട മദനി തങ്ങളുടെ പൊരുത്തം കുറിച്ചു വന്നത്. ബഹുമാനപ്പെട്ട ഉസ്താദുമാരൊക്കെ ദുആ ചെയ്യുമ്പോൾ അവസാനം ഇങ്ങനെ ദുആ ചെയ്യും, അല്ലാഹുവേ ബിഖവാസി ഇബാദില്ലാഹി സ്വാലിഹീൻ, നാഥാ ഞങ്ങളുടെ ദീനിനെ, ഞങ്ങളുടെ ദുആഇനെ, ഞങ്ങളുടെ പ്രാർത്ഥനയെ അടിമയുടമയോട് ചെയ്യുന്ന പ്രാർത്ഥന, അതാണ് പ്രാർത്ഥന. നമ്മളൊക്കെ എന്തൊക്കെ കാര്യം ദുആ ചെയ്തു. ഈ സദസ്സിലിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ നിങ്ങൾക്ക് എന്തൊക്കെ അല്ലാഹുവിനോട് ദുആ ചെയ്തു കാണും. അല്ലാഹുവേ ഞങ്ങളുടെ രോഗങ്ങളെ മാറ്റിത്തരണേ അല്ലാഹ്. ഒരാളോട് പറയാതെ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട് പോലും പറയാത്ത എന്റെ ശരീരത്തിന്റെ അകത്ത് രഹസ്യമായി കിടക്കുന്ന രോഗങ്ങളുടെ ശിഫാക്ക് വേണ്ടിയിട്ട് ആ ശിഫാഇന്റെ പൂർത്തീകരണത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉള്ളാളം റസൂലുള്ളാഹി നേർച്ച കൊടുത്ത ഉമ്മമാരുടെ കൂട്ടത്തിലുണ്ടാവും. മക്കൾ ഉണ്ടാവാൻ, മക്കൾ സ്വാലിഹീങ്ങളാവാൻ, നിങ്ങളുടെ മക്കൾക്ക് നല്ല ജോലി കിട്ടാൻ, നിങ്ങളുടെ മക്കളുടെ വിവാഹം ശരിയാവാൻ, കാലങ്ങളായി മക്കളില്ലാതെ വിഷമിക്കുന്നവർ ഒരു കുഞ്ഞിനെ കിട്ടാൻ കുഞ്ഞനായ
ദർബാറിലേക്ക് തീർച്ചയായിട്ടുണ്ടാകും, ഹത്തുനോദിയിലുണ്ടാകും, യാസിയോദിയിലുണ്ടാകും, നേർച്ച കടയുന്നവരെ ഉള്ളാളിന്റെ പരിസരത്ത് എവിടെയെങ്കിലും ഇവിടെ നിന്ന് കിട്ടുന്ന ഒരു പച്ചവെള്ളമായാലും അത് ബറക്കത്തിന്റെ വെള്ളമാണെന്ന് മനസ്സിലാക്കി ബഹുമാനപ്പെട്ട ഉള്ളാളിന്റെ ലെങ്കി മറയുന്ന മസാറുകളുടെ മഖാമുകളുണ്ട്. ആ ലെങ്കി മറയുന്ന മഖാമിന്റെ വെളിച്ചം കൊണ്ട് തന്റെ കണ്ടാന്തരങ്ങളിൽ, തന്റെ മനസ്സാന്തരങ്ങളിൽ വെളിച്ചം കത്തി നിൽക്കുന്ന പ്രിയപ്പെട്ട മുഹബ്ബീകളുണ്ടാവും. മുഅ്മിനീങ്ങളെ നമ്മൾ ഒരുങ്ങുക. ബഹുമാനപ്പെട്ട ഖാസിമി സ്ഥാനങ്ങൾ പറഞ്ഞു നിർത്തിയ പ്രിയപ്പെട്ട എന്റെ ഗുരുവര്യർ ശൈഖുന ചുന്നത്തുൽ സ്ഥാനങ്ങൾ പറഞ്ഞു നിർത്തിയ അവിടെ നിന്ന് അല്പദൂരം ഞാൻ സഞ്ചരിക്കുകയാണ്. അവിടെ നിന്ന് തുടങ്ങുകയാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കെ ചൊല്ലുന്ന മുഅ്മിനീങ്ങളെ നമ്മളിവിടെ ഉറൂസിന് എത്ര ആളുകൾ ഒരുമിച്ച് കൂടിയെന്നറിയില്ല, എത്ര ആളുകൾ ഉണ്ടെന്നറിയില്ല. എന്തിനാണ് ഞാൻ സ്വലാത്ത് ചൊല്ലാൻ പറഞ്ഞതെന്നറിയോ? പരിശുദ്ധ റജബ് മാസമാണ്, ഇത് പരിശുദ്ധ റജബാണ്. അല്ലാഹുവിനോട് എന്ത് ചോദിച്ചാലും റജബ് ശഹ്റുല്ലാഹ്, റജബ് എന്റെ മാസമാണ്, പരിശുദ്ധ റജബ് എനിക്കുള്ളതാണ്. ഉള്ളാട് മഖാമിന്റെ പരിസരത്തിരുന്നിട്ട് ബഹുമാനപ്പെട്ട മദീനങ്ങളുടെ കാലിന്റെ ചോട്ടിലിരുന്നിട്ട് ാകുന്ന വർഷത്തില് ഏതാണ്ട് ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഉള്ളാട് ഓസൂബാക്കിൽ വന്നിട്ട് മനസ്സിന്റെ ആദികള്, വ്യാധികള്, വേദനകള്, നൊമ്പരങ്ങള്, പ്രയാസങ്ങള് പടച്ചറപ്പിന്റെ ദർബാറിലേക്ക് പരിശുദ്ധ റജബിന്റെ രാത്രിയെയും പകലിനെയും ഒരുപോലെ നിലനിർത്തിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്ന ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ പറയാ റഅയ്തു ലൈലത്തുൽ മിഅ്റാജി അല്ലാഹു നബിയെ കൊണ്ടുപോയ രാത്രിയിലെ ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ അരികിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് നബിയേ എന്നെ കണ്ടോ നബിയേ എന്ന് അല്ലാഹു പൊരുത്തത്തോടെ താല്പര്യത്തോടുകൂടെ അല്ലാഹുവിന്റെ ഹബീബിനെ വാനലോകത്തേക്ക് സ്വർഗ്ഗലോകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി കാണിച്ചു കൊടുത്ത രാത്രിയില് ഹബീബായ തങ്ങളൊരു പുഴ കണ്ടു, ഒരു ആറ് കണ്ടു, ഒരു അരുവി കണ്ടു. എന്താണ് പുഴയുടെ പ്രത്യേകതയെന്നോ? സ്വർഗത്തിലെല്ലാം റസൂല് കണ്ടതായ പുഴക്ക് പാലിനേക്കാൾ വെളുപ്പുണ്ട് സഹോദര, പാലിനേക്കാൾ വെളുപ്പുണ്ട്, തേനിനേക്കാൾ മധുരമുണ്ട്, മഞ്ഞിനേക്കാൾ തണുപ്പുണ്ട്, കസ്തൂരിയേക്കാൾ വാസനയുണ്ട്, കസ്തൂരിയേക്കാൾ വാസനയുണ്ട്. മധുരം എന്ന് പറഞ്ഞാൽ അറിയില്ലേ? മധുരം എന്താ? മധുരം ഈ കർണാടകയും തമിഴ്നാടൊക്കെ മധുരത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നതാണ് അല്ലേ? മധുരം എന്താ? മധുരം അതല്ലേ? ഓക്കെ, മധുരം എന്താ? മധുരം ഇപ്പൊ നിങ്ങൾ പറയും പഞ്ചസാര. അത് പഞ്ചസാരയിൽ മധുരമാണ്. ഹൽവ എന്ന് പറയും, അത് ഹൽവയിൽ മധുരമാണ്. മധുരം എന്താ? കാലം കുറയില്ലേ മധുരം കഴിക്കാൻ തുടങ്ങിയിട്ട്. മധുരം എന്താ എന്നാലോചിച്ചിട്ടുണ്ടോ? മധുരം എന്താ? അതൊരു അനുഭവമാണ്, അത് കൽബിന്റെ, മനസ്സിന്റെ, ശരീരത്തിന്റെ ഒരു അനുഭവമാണ് മധുരം. എന്നാൽ തേനിനേക്കാൾ നമ്മൾ മധുരം ഓർക്കുമ്പോ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഏറ്റവും വലിയ മധുരം അത് തേനാണ്. ആ തേനിനേക്കാൾ മധുരമുണ്ട് ആ പുഴയിലെ വെള്ളത്തിൽ. ചോദിച്ചു ചോദിച്ചു ഹബീബുല്ലാഹ് ജിബ്രീലേ, പാലിനേക്കാൾ വെളുത്ത, തേനിനേക്കാൾ മാധുര്യമുള്ള, മഞ്ഞിനേക്കാൾ തണുത്തുറഞ്ഞ, കസ്തൂരിയേക്കാൾ സുഗന്ധപൂരിതമായ ഈ പുഴയിലൂടെ നീന്തുന്നതാരാ? ഈ പുഴയിലൂടെ ആറാടുന്നതാരാ?
ഈ പുഴയിലെ വെള്ളം കുടിക്കുന്ന ഭാഗ്യവാന്മാരാരാ? ഹബീബായ തങ്ങളോട് മറുപടി പറഞ്ഞു ഉള്ളാർന്നിരിക്കുന്ന ഉസ്താദുമാരെ വളരെയേൽക്കുന്ന സമയത്ത് കയ്യിലുള്ള കൗണ്ടറുണ്ട്, കയ്യിലുള്ള തസ്ബീഹുമാരുണ്ട്. മഖാമിന്റെ പരിസരത്തിൽ നിന്നിട്ട് സ്വലാത്ത് ചൊല്ലുന്ന പ്രിയപ്പെട്ട കുഞ്ഞിലെ പ്രിയപ്പെട്ട ഉപ്പാ മുസ്തഫ റസൂലുള്ളാഹിക്ക് മറുപടി പറഞ്ഞു നബിയേ, ആ പുഴയിലെ വെള്ളം കുടിക്കുന്നത് പരിശുദ്ധ പരിശുദ്ധ രജവമാസമായി നബിയേ നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുന്ന ആളുകളാണ് പുഴയിൽ കിടക്കുന്നത്. റബ്ബേ തൗഫീഖ് നൽകണേ അല്ലാഹ്. ഒന്നാമീൻ പറയുല്ലാഹുവേ തൗഫീഖ് നൽകണേ അല്ലാഹ്, തൗഫീഖ് നൽകണേ അല്ലാഹ്. ഏതെങ്കിലും ഒരാളുടെ ആമീനുള്ള സ്വീകരിക്കാറുമില്ല, ഏതെങ്കിലും ഒരാളുടെ ആമീനുള്ള കബൂലാക്കാതിരിക്കില്ല. പഞ്ഞരായ മദനീയങ്ങളുടെ ദർബാറല്ലേ, പ്രിയപ്പെട്ടവരുടെ പാദത്തിന്റെ ചൂടല്ലേ, ഇവിടെ നിന്നിട്ടല്ലേ അല്ലാഹുവോട് ദുആ ചെയ്യുന്നത്, ഇവിടെയല്ലേ അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്. ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്ഥാനം, ഒരു മുഅ്മിനായ മനുഷ്യന് എത്ര സ്ഥാനമുണ്ട് അല്ലാഹുവിന്റെ അരികില്? ഒരു മുകർറബായ മലക്കിലേറെ സ്ഥാനമുണ്ടെന്ന് മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. മുകർറബീങ്ങളായ മലക്കിലേറെ സ്ഥാനം ഒരു മുഅ്മിനായ മനുഷ്യനുണ്ടെങ്കിൽ ആയിരക്കണക്കിന് മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ തിങ്ങി നിറഞ്ഞ ഈ സദസ്സിൽ നിന്നിട്ടാണ് നമ്മൾ ദുആ ചെയ്യുന്നത്. ഒന്ന് കൈകൾ ഉയർത്ത സഹോദരാ, ഒന്ന് കൈകൾ ഉയർത്തുമ്പോ അല്ലാഹുവിനോടല്ലേ ചോദിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ പിശുക്ക് കളിക്കുന്നത്? എന്തിനാണ് ഇങ്ങനെ മടിയാണിക്കുന്നത്? അല്ലാഹുവിനോടല്ലേ, പടച്ചറപ്പിനോടല്ലേ, ഏകനായ നാഥനോടല്ലേ. പാതിരാസമയമാണ്, പരിശുദ്ധ റജബിന്റെ രാത്രിയാണ്. ആമിമായി സഹോദരാ, അല്ലാഹ് ഞങ്ങളെ ഒന്ന് സ്വീകരിക്കണേ, ഞങ്ങളെ ഒന്ന് കബൂലാക്കണേ അല്ലാഹ്. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞില്ലേ, മാമിൻ സൗദിൻ ഒരു ശബ്ദവും തന്നെയില്ല, ഒരു ശബ്ദവും ഇല്ലേ ഇല്ല. അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദമേതാ? അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദമേതാ? അത് ദീനിന്റെ അകത്തളത്തിൽ ഇരുന്നിട്ട് മൂളിപ്പാട്ട് പാടലല്ല, സിനിമ സീരിയല് കണ്ടിട്ട് അതിലെ പാട്ടുകൾ അതേപോലെ വ്യത്യസ്തമാക്കിയിട്ട് ഏതെങ്കിലും വേദികളിൽ പോയിട്ട് മ്യൂസിക് ധരിച്ച് പാടലല്ല. അല്ലാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള ശബ്ദമേതെന്നറിയോ? ജീവിതത്തിൽ സമയവും സന്ദർഭവും ഒരുമിച്ച് വന്നപ്പോ അറിയാതെ തെറ്റ് വന്നതാണ്, അറിയാതെ സംഭവിച്ചു പോയതാണ്. ഇനി ഞാൻ ചെയ്യില്ല അല്ലാഹുവേ, ഇനി ഞാൻ ആ തെറ്റ് ചെയ്യില്ല. അങ്ങനെ ഒന്ന് പറ. അല്ലാഹുവിന് അത് വലിയ ഇഷ്ടമാണ്, അല്ലാഹുവിന് അത് വലിയ പൊരുത്തമാണ്. പടച്ചവനെ എന്റെ അടുത്ത് വന്നു പോയതാണ്, എന്റെ അടുത്ത് സംഭവിച്ചു പോയതാണ്. കൂട്ടുകാർ വിളിച്ചു കൊണ്ടുപോയിട്ട് ഏതെങ്കിലും കമ്പനിയിൽ നിന്നിട്ട് മദ്യപിക്കാൻ പറഞ്ഞപ്പോ അവരുടെ നിർബന്ധത്തിന് ഉണങ്ങി അല്പം കഴിച്ചതാണ്. ഒന്ന് പറഞ്ഞതിനെ അല്ലാഹുവേ ഞങ്ങളോട് പൊറുക്കണേ. നല്ല ഭംഗിയുള്ള, കാണാൻ നല്ല അഴകുള്ള, കാണാൻ നല്ല ചന്തമുള്ള ഒരു പെണ്ണ് ആരും കാണാതെ ഇരുട്ടിലിരുന്നിട്ട് എത്തിരിപ്പോടെ മൊബൈലിന്റെ സ്ക്രീനിലൂടെ ഫേസ്ബുക്കിൽ വാട്സപ്പിൽ കമന്റ് വന്നപ്പോ ആ കമന്റിന്റെ പിന്നാലെ പോയി ആ ചാറ്റിങ്ങിന്റെ കൂടെ പോയിട്ട് ഏതെങ്കിലും
കൈ പൊക്കിക്കോ, കൈ പൊക്കിയിട്ട് റബ്ബിനോട് പറ അല്ലാഹുവേ എന്നോട് പൊറുക്കണേ റബ്ബേ, എന്നോടത് അക്രമം ചെയ്യണേ അല്ലാഹുവിന് അത് വലിയ ഇഷ്ടമാണ്. ജീവിതത്തിൽ സമയവും സന്ദർഭവും ഒരുമിച്ച് കൊണ്ടിരുന്നോ അറിയാതെ ചെയ്തു പോയ തെറ്റുകളില്ലേ, ആ തെറ്റിയേറ്റ് പറഞ്ഞിട്ട് റബ്ബിനോട് പറയുള്ളാഹുവേ എന്നോട് നീ ഒന്ന് പൊറുക്കണേ, എന്നോട് നീ അത് പൊറുക്കണേ, എന്നോട് നീ ഒന്ന് പൊറുക്കണേ. ഇത് അല്ലാഹുവിന് ഇഷ്ടമാണ്. ഇങ്ങനെ നമ്മൾ പറയുമ്പോ അല്ലാഹു നമ്മളോട് തിരിച്ചു പറയും, അല്ലാഹു നമ്മളോട് തിരിച്ചു പറയും. നമുക്ക് പലപ്പോഴും പ്രശ്നം എന്താ, ഞാൻ ഒരുപാട് ദുആ ചെയ്തല്ലോ, ഞാൻ ഉള്ളാടത്തേക്ക് അരി തീർച്ചയാക്കിയല്ലോ, ഞാൻ ആടിനെ കൊടുത്തല്ലോ, എന്നിട്ട് എന്റെ ദുആക്ക് അല്ലാഹു ഉത്തരം തന്നില്ലല്ലോ. ഇതാണ് പ്രശ്നം. അങ്ങനെയില്ല. അല്ലാഹുവിനോട് നമ്മൾ പൊറുക്കലിനെ ചോദിച്ചാൽ അല്ലാഹു നമ്മളോട് തിരിച്ചു പറയുന്ന മറുപടി ഉണ്ട്, ലബ്ബൈക യാ അബ്ദീ, എന്റെ അടിമേ, എന്റെ അടിമേ എന്നോട് ചോദിച്ചോ, നീ എന്ത് ചോദിച്ചാലും ഞാനത് തരാം. സ്വർഗം ചോദിച്ചാൽ തരാം, സമ്പത്ത് വേണോ ചോദിച്ചാൽ തരാം. വീടുകളിൽ കടം വന്നിട്ടുണ്ട്, മക്കളുടെ വിവാഹം നടത്തിയിട്ട് പ്രയാസത്തിലാണ്, ആളുകളൊക്കെ വീട്ടിലേക്ക് തിരഞ്ഞു വരാൻ അന്വേഷിച്ചു വരാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാഹുവേ ഈ ആരുടെ മുന്നിൽ കൈനീട്ടുള്ള ലക്ഷങ്ങൾ കടമുള്ള സഹോദര, അല്ലാഹുവിനോടൊന്ന് ദുആ ചെയ്യുന്ന സഹോദര, പരിശുദ്ധ റജബമാസമാണ്. അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു തരുവത്രേ, എന്തും ചോദിക്കാം. കാരണം റജബുൽ ശഹ്റുല്ലാഹ്, പരിശുദ്ധ റജബ് അല്ലാഹുവിന്റെ മാസമാണ്, പരിശുദ്ധ റജബ് അല്ലാഹുവിന്റെ മാസമാണ്. നമ്മളെപ്പോഴും ചിന്തിക്കും, ഞാൻ നിസ്കരിക്കുന്നവരല്ലേ, ഞാൻ വഅദ് പറയുന്നവരല്ലേ. ഓരോ രാത്രിയിൽ ആയിരക്കണക്കിനായ ആളുകൾ ഒരുമിച്ച് കൂടുന്ന മതപ്രഭാഷണ വേദികളെ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നയാളല്ലേ, ഞാൻ ദുആ ചെയ്യുന്നവരല്ലേ, ഞാൻ വലിയ അധ്യാപകനല്ലേ, ഞാൻ വലിയ മുദർരിസല്ലേ, എന്നെക്കാൾ വലിയ ഒരാളില്ല. എന്റെ അല്ലാഹു സ്വീകരിക്കുന്നതിനാൽ ഞാൻ എന്തായാലും സ്വർഗത്തിലാണ് എന്ന് കരുതിയിട്ടിരിക്കുന്ന സഹോദര, ചിന്തക്ക് തിരക്കറിയ, അങ്ങനെ ആലോചിക്കുക. സ്വർഗം അല്ലാഹുവോട് ചോദിക്കാം, എന്താ അതിന്റെ പ്രശ്നം? നമ്മളെപ്പോഴും അല്ലാഹുവിനോട് കുറച്ചാ ചോദിക്കുക, സ്വർഗം എനിക്ക് കിട്ടില്ല, നല്ല വീട് അതും എനിക്ക് കിട്ടില്ല, നല്ല വാഹനം അതും കിട്ടില്ല. എന്തിനാ അങ്ങനെ ചോദിക്കണേ? എന്തിനാ അങ്ങനെ ചോദിക്കേണ്ടത്? അല്ലാഹുവേ എനിക്കൊരു ടെറസിന്റെ വീട് തരണേ, പ്രശ്നമുണ്ടോ? അല്ലാഹു വിചാരിക്കാലോ, എനിക്കൊരു വലിയ കാറ് തരണേ, പ്രശ്നം യാത്ര ചെയ്യാൻ ദുആ ചെയ്യാ, എന്താ പ്രശ്നം? നമ്മൾ ദുആ ചെയ്യുന്നില്ല, നമ്മൾ അല്ലാഹുവിനോട് തേടുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. അതാണ് കുഴപ്പം, അതാണ് കുഴപ്പം. അല്ലാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ, നമ്മുടെ മനസ്സ് അല്ലാഹു നന്നാക്കി തരട്ടെ. ഹബീബായ റസൂലുള്ളാഹി ബഹുമാനപ്പെട്ട മുസ്തഫായ റസൂലുള്ളാഹിയെ തൊട്ടിരിക്കുകയാണ്. ലൗ അന്ന റസൂലാ, ഏതെങ്കിലും ഒരാൾ യഖറു അലാ വജ്ഹിഹി മിൻ യൗമി ഉലിദ ഇലാ യൗമി യമൂതു, വളരെ പ്രധാനമാണ് ഹദീസ്. യഖറു അലാ വജ്ഹിഹി, അവന്റെ മുഖം അവൻ ഇങ്ങനെ കുനിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ സുജൂദ് ചെയ്യില്ലേ, അതുപോലെ മുഖം ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ടുണ്ട്. മിൻ യൗമി ഉലിദ, അവൻ ജനിച്ച അന്ന് മുതൽ ഇലാ യൗമി യമൂതു, അവൻ മരിക്കുന്നത് വരെ, ജനനം മുതൽ മരണം വരെ അല്ലാഹുവെ ഇബാദത്ത് ചെയ്ത ഒരാൾ, ജനനം മുതൽ മരണം വരെ പടച്ച റബ്ബിനെ സുജൂദ് ചെയ്ത ഒരാൾ, എപ്പോഴെങ്കിലും നിസ്കരിക്കുന്നവരല്ല, വർഷത്തിൽ ഒരിക്കൽ ഖുർആൻ തൊടുന്നവരല്ല, ആരെങ്കിലും ബോധ്യപ്പെടുത്താൻ തൃപ്തിപ്പെടുത്താൻ പുറത്ത് ധരിക്കുന്നവരല്ല, മുന്നിലൂടെ വെള്ളിയാഴ്ച പള്ളിയുടെ സംഭാവന വിരിക്കുന്ന ബക്കറ്റ് വരുമ്പോ മനസ്സിൽ പൊരുത്തമില്ലാതെ കീറിയ 10 നോട്ടിൽ 10 രൂപയുടെ
മസ്ജിദിൽ മനോഹരമായി നടക്കുന്ന ഉറൂസിന്റെ പേര് പറഞ്ഞു വന്നിട്ട് ഒരു സ്വലാത്ത് പോലും ചൊല്ലാതെ ഈ മഖാമിന്റെ നേരെ തിരിഞ്ഞിട്ടൊരു ഫാത്തിഹ സൂറത്ത് ഓതാതെ ഉള്ളാന്റെ ടൗണിലൂടെ തെരുവിലൂടെ തിരിഞ്ഞു നടന്നവരല്ല. പിന്നെയോ من يوم ولد إلى يوم يموت തുടക്കം മുതൽ ഒടുക്കം വരെ മുഖം അല്ലാഹുവിന് വേണ്ടി സട്ടാനം ചെയ്തവൻ അല്ലാഹുവിന്റെ തൃപ്തിയെ എന്നാലും അല്ലാഹു അതിനെ നിസ്സാരമാക്കുന്നതാണ്. അല്ലാഹുവിനായി തോന്നില്ല. നെഞ്ചത്ത് കൈവച്ച് ചിന്തിക്കുന്നവരെ അല്ലാഹുവിനെ പേടിക്കുക. എന്റെ പ്രിയപ്പെട്ട ഞാൻ വലിയ സംഭവമല്ലയോ, ഞാനെപ്പോഴും പള്ളിയിൽ ജമാഅത്തിന് വരുന്നവനല്ലോ, ആഴ്ചയിൽ സൂറത്തുൽ കഹ്ഫ് പോകുന്നവനാണ്, ഞാൻ റമദാനിൽ നോമ്പെടുക്കുന്നവനാണ്, സകാത്ത് കൊടുക്കുന്നവനാണ്, വർഷത്തിലോ 2 വർഷം കൂടുമ്പോഴോ ഉംറക്ക് പോകുന്നവനാണ് എന്നും പറഞ്ഞിട്ട് തിരക്കടില്ലാതെന്നും പറഞ്ഞു നടക്കല്ല. അല്ലാഹുവിന്റെ മുന്നിലെത്തും ഒന്നുമല്ല. അല്ലാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാഹ്. നാളെ നിന്റെ മുന്നിൽ വരുമ്പോ ഒന്നിനും കൊള്ളാത്ത ഞങ്ങള്, ഒന്നിനും കഴിയാത്ത ഞങ്ങള് നാദാ നിന്റെ മുന്നിൽ വരുമ്പോ ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളെ സ്വീകരിക്കണേ നാദാ. അതിന് ബഹുമാനപ്പെട്ട മദനി തങ്ങളുടെ പൊരുത്തം നൽകണേ അല്ലാഹ്. ചെയ്യേണ്ടത് നമ്മളെ കരുതും നമ്മൾ വലിയ അമൽ ചെയ്യുന്ന ആളുകളാണ്. പരിശുദ്ധ റജബ് മാസം വരിക, ഞാൻ തിരക്കിടില്ല. ഞാൻ കഴിഞ്ഞ റമദാനിൽ ഒരു ഹത്തും ഓതിയല്ലോ, ഒരു ഹത്തുമല്ലേ ഓതിയുള്ളൂ. ഖുർആനൊന്ന് മുഴുവനും നോക്കുക അല്ലേ? ഖുർആനൊന്ന് മുഴുവൻ തുടക്കം മുതൽ ഒടുക്കം വരെ ഖുർആൻ ഇങ്ങനെ മറിച്ചു നോക്കുക. അത് താല്പര്യമില്ല, ഖുർആൻ മുഴുവനൊന്ന് കാണണ്ടേ. ചിലപ്പോൾ പഠിച്ചാൽ എനിക്ക് ഓതാൻ അറിയില്ല, ഞാൻ മദ്രസയിൽ പോയിട്ടില്ല, അതുകൊണ്ട് എനിക്ക് വായിക്കാൻ അറിയില്ല. ഓക്കെ, എന്നാ ഖുർആൻ ഒന്ന് നോക്ക്. ഖുർആൻ ഒന്ന് മറിച്ച് എല്ലാ പേജും ഖുർആനിനെ നോക്ക്. അതിനെങ്കിലും ഒരു സമയം കണ്ടെത്തും. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവിന് ചെയ്യുന്ന ആരാധനകളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഓഹരി നിങ്ങളെ കണ്ണിന് കൊടുക്കണം. കണ്ണ് വലിയ സംഭവമല്ലേ? നമ്മുടെ കണ്ണ് നമ്മളെ കണ്ണിനെ കുറിച്ച് ചിന്തിക്കില്ല, കണ്ണിനെ കുറിച്ചിട്ട് ആലോചിക്കില്ല. കാരണം എന്താ? അത് പ്രശ്നമല്ല. അത് പുരികം കൺപുരികം ത്രെഡ് ചെയ്തു അല്ലേ? ബ്യൂട്ടി പാർലറിൽ പോയി അതിനെ മൊഞ്ചാക്കി പോകാൻ നടക്കുക. ഇതുവരെ അതിന് നേരെ തിരിഞ്ഞില്ല. മുസ്തഫായ റസൂലുള്ളാഹി പറയുന്നു, നിങ്ങൾ ചെയ്യുന്ന ഇബാദത്തുകളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ഓഹരി നിങ്ങളുടെ കണ്ണിന് കൊടുക്കണം. മനസ്സിലായോ? ആരാധനകളിൽ നിന്ന് ഒരു ഓഹരി ഏതവയവത്തിന് കൊടുക്കണം? ഏതവയവത്തിന് കൊടുക്കണം? കണ്ണിന് കൊടുക്കണം. ഇബാദത്തുകളിൽ നിന്ന് ഒരു ഓഹരി കണ്ണിന് കൊടുക്കണം. കണ്ണിന്റെ ഓഹരി എന്നാൽ എന്താണ്? കണ്ണിന് കൊടുക്കേണ്ടതെന്താണ്? പറഞ്ഞു അത് പരിശുദ്ധ മുസ്ഹഫിൽ നോക്കലാണ്. നോക്കിയാൽ കൂലിയുണ്ട്. പരിശുദ്ധ കഅബയിലേക്ക് നോക്കിയാൽ പുണ്യമുണ്ട്. മുമ്പ് പെറ്റ ഉമ്മയുടെ മുഖത്തേക്ക് വെറുതെ നോക്കിയാലും പുണ്യമുണ്ട്. മുഹമ്മദ് റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉറൂസുകളെ ഇന്നത്തെ വളരെ വീട്ടിലെത്തുമ്പോൾ എന്റെ കട്ടിനൊരു പാവം ഇങ്ങനെ കിടക്കുന്നു. ഉമ്മ ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടാവും. എന്നാലും ആ വാതിലോട് തുറന്നിട്ട് ഉമ്മയുടെ മുഖത്തേക്ക്
നിങ്ങൾ ഒരു തരത്തിൽ നോക്കിയാൽ പോലും അല്ലാഹു കൂടി വരുന്നതാണ്. റബ്ബേ നിങ്ങളെ ഒന്നുമാർക്ക് ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്, ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. മരണപ്പെട്ടു പോയ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് അഫ്വ് ചെയ്യണേ അല്ലാഹ്, അവർക്ക് സുഖം നൽകണേ അല്ലാഹു, അവർക്ക് സുഖം കൊടുക്കട്ടെ. പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കൽ പോലും ധരിയാണ്. അല്ലാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ, അല്ലാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ. മുഅ്മിനേ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ബഹുമാനപ്പെട്ട ഉഖബത്തുൽ ആമിർ റളിയല്ലാഹു അൻഹു തിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു നബിയോട്, നബിയേ മൻ നജാതു, എന്താണ് രക്ഷ, എങ്ങനെയാണ് രക്ഷപ്പെടുക? വലിയ ചോദ്യമാണ്. നമ്മുടെ ആഗ്രഹമല്ലേ എങ്ങനെയാ രക്ഷപ്പെടുക? ആഗ്രഹമല്ലേ സഹോദര, രക്ഷപ്പെടണ്ടേ? ഉള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെട്ടതായിരിക്കും, ഉള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെടും, ഉള്ള ആൾക്കാരൊക്കെ രക്ഷപ്പെടും. കാരണം ബഹുമാനപ്പെട്ട ഖുതുബുസ്സമാൻ ശരീഫുൽ മദനി റളിയല്ലാഹു അൻഹുവിന്റെ ചാരത്ത് അവിടുത്തോടുള്ള ഹുബ്ബ്, അസ്ഹാബുൽ കഹ്ഫിന്റെ നായ രക്ഷപ്പെട്ടത് ഗുഹാവാസികളായ അല്ലാഹുവിനെ ഭയന്ന് പടച്ച റബ്ബിനെ ഇബാദത്ത് ചെയ്യാൻ പരിസരം സമ്മതിക്കാതെ വന്നപ്പോ അല്ലാഹുവിന്റെ പൊരുത്തം കുറിച്ചുകൊണ്ട് നാടുകളുടെ ചെറുപ്പക്കാരോട് കൂടിയ നായക്ക് അല്ലാഹു സ്വർഗ്ഗം കൊടുത്തത്. പിന്നെ ഖുതുബുസ്സമാൻ മദനി റളിയല്ലാഹു അൻഹുവിന്റെ പരിസരത്ത് വന്നിട്ട് ആണ്ട് കഴിയോളെങ്കിലും ഒരു 2-3 മണിക്കൂർ ചെലവഴിക്കുന്നത് നമുക്ക് അല്ലാഹു സ്വർഗ്ഗം തരില്ലേ? തരില്ലേ? ഇൻഷാ അല്ലാഹ് അല്ലാഹു. എന്തിനാ മനസ്സിൽ ശങ്കിക്കുന്നു? അല്ലാഹു തരും, സംശയമില്ല. അല്ലാഹു സ്വർഗ്ഗം തരും. അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ബഹുമാനപ്പെട്ട ഉഖബത്തുൽ ആമിർ റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ ചോദിച്ചു എന്റെ പുന്നാര നബിയോട്, ഞാൻ ചോദിച്ചു റസൂലുള്ളാഹി തങ്ങളോട്, നബിയേ രക്ഷയെന്നാൽ എന്താണ്? ഹബീബായ റസൂലുള്ളാഹി പറഞ്ഞു, അന്നിക്കാലൈക ലിസാനക, നിന്റെ നാവിനെ ഒന്ന് നിയന്ത്രിക്കണം. വലിയ പ്രശ്നം, വലിയ ബുദ്ധിമുട്ടാ. നാവിനെ നിയന്ത്രിക്കണം. എന്തെങ്കിലും ഒരു വാർത്ത ഫേസ്ബുക്കിലോ വാട്സപ്പിലോ കണ്ടാൽ അത് ശരിയാണോ അത് തെറ്റാണോ എന്നറിയാതെ അടുത്ത 10 ഗ്രൂപ്പിലേക്ക് ചുണ്ടുപേര് കൊണ്ട് ഷെയർ ചെയ്യുന്ന പ്രിയപ്പെട്ട സഹോദര, അവരെ നിയന്ത്രിക്കണ്ടേ? അത് 10 ആളുകളോട് വോയിസ് അയക്കും. ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്, അയാൾ മരിച്ചിട്ടുണ്ടാവില്ല. അപ്പൊ അടുത്ത ഗ്രൂപ്പിൽ വരും മെസ്സേജ്, അയാൾ മരിച്ചിട്ടില്ല. അപ്പൊ മെസ്സേജ് ഡിലീറ്റ് ചെയ്യും. വീണ്ടും കുറച്ച് കഴിഞ്ഞാൽ അപ്പോഴേക്ക് ഡിലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ആരെങ്കിലും ഈ മെസ്സേജ് കണ്ടിട്ടുണ്ടാവും. നിങ്ങളുടെ നാട്ടിലെ നിലമ്പൂരിൽ പ്രശസ്തനായ ഡോക്ടർ ഉണ്ടായിരുന്നു, ഡോക്ടർ ഉമ്മർ. അദ്ദേഹത്തെ എനിക്ക് വലിയ പരിചയമാണ്. ചെറുപ്പത്തിലെ അദ്ദേഹവുമായി പരിചയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സുഖമില്ല, കോവിഡ് വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വാർത്ത മൊബൈലൊക്കെ ഇങ്ങനെ പരന്നപ്പോ ഞാൻ വിളിച്ചിട്ട് അവരോട്, അദ്ദേഹത്തിന്റെ ബന്ധുക്കളോട് ചോദിച്ചു, ഇങ്ങനെ സാറ് മരണപ്പെട്ടു എന്നറിയുന്നുണ്ട്. മരിച്ചിട്ടില്ല, ഒരു കുഴപ്പമില്ല, മരിച്ചിട്ടില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ മരിച്ചു അല്ലേ? അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. ഏതായാലും ഇതാണ് നമ്മുടെ അവസ്ഥ. സത്യം മനസ്സിലാക്കാതെ നമ്മളതിനെ പ്രതികരിക്കും. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത്, നിനക്ക് രക്ഷപ്പെടണം, ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് രക്ഷപ്പെടണം. നീ കടംകാരനാകാണ്ടിരിക്കണോ? കുന്നുകൂടിയിട്ട് കടവും തീയും ഒരുപോലെയാണ്. അല്പമുണ്ടായാൽ മതി, അത് തീ പോലെ പകരും. അല്ലാഹുവേ ഞങ്ങളെ കടക്കാരാക്കി വരിപ്പിക്കണമേ. ഇതുവരെ ദ്വാരപ്പോ കൈ പൊങ്ങിയില്ല, ഇപ്പൊ ദ്വാരം എല്ലാവരും കൈ പൊങ്ങി. അപ്പൊ എല്ലാവർക്കും കടമുണ്ട് അല്ലേ? എല്ലാവർക്കും കടമുണ്ട്. അല്ലാഹുവേ ഞങ്ങളെ കടക്കാരാക്കി മരിപ്പിക്കല്ല മുടച്ചവരെ. അല്ലാഹുവേ ഞങ്ങളെ കടബാധ്യതകളൊക്കെ തീർത്തു തരണേ. രക്ഷ വേണോ? നിനക്ക് വീട് വേണോ? നിനക്ക് മക്കൾ വേണോ? ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് സന്തോഷത്തോടുകൂടെ ജീവിക്കണോ? നിന്റെ നാവിനെ നീ നിയന്ത്രിക്കണേ മുഅ്മിനേ. നാവിനെ നിയന്ത്രിക്കണം. മാത്രമല്ല അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം വീട്ടിൽ നിന്ന് പുറത്ത്
മുഴുവനും അടച്ചുകൂട്ടിയിട്ടും പള്ളിയും മദ്രസയും മുഴുവനും അടച്ചുകൂട്ടിയിട്ട് പള്ളിയിലും ഉസ്താദ് മാത്രം വന്നിട്ട് വാങ്ങുകൊടുത്ത് നിസ്കരിച്ചിട്ട് പോയ കഴിഞ്ഞ കാലം കോവിഡിന്റെ കാലത്ത് പോലും നമ്മൾ പട്ടിണി കിടന്നില്ലല്ലോ. പട്ടിണി കിടന്നോ? കോവിഡ് കാലത്ത് പട്ടിണി കിടന്ന ആരെങ്കിലും കൈപോക്കോ ഉണ്ടോ? ഇല്ല. കോവിഡ് കാലത്ത് അത് എങ്ങനെയെങ്കിലുമൊക്കെ പട്ടിണി കിടക്കാതെ കഴിഞ്ഞില്ലേ? വീട്ടിൽ ഒതുങ്ങിക്കൂടുക, അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം പുറത്തിറങ്ങുക. ഇപ്പൊ സഹോദരിമാര് പറയും ചിലപ്പോ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേക്കും എന്ത് ചെയ്യും? ഇത് വിവാദമാവും. ആ ഉസ്താദുമാരെ വീട്ടിൽ മാത്രം ഒതുങ്ങി നിൽക്കാൻ കൂടി പറയാം, അല്ലെങ്കിൽ ഹിജാബിന്റെ വിവാദം നടന്നുകൊണ്ടിരിക്കുക. അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം. ആവശ്യങ്ങൾ മൂന്നാണ്. ആവശ്യം, അത്യാവശ്യം, അനാവശ്യം. നമുക്ക് പുരുഷന്മാർക്ക് വേണമെങ്കിൽ ഇനി ആവശ്യത്തിനും അത്യാവശ്യത്തിനും ഇറങ്ങാം. സഹോദരിമാർ അത്യാവശ്യത്തിന് മാത്രം ഇറങ്ങിയാൽ മതി. പെങ്ങളെ, നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് പറയാം, എന്റെ പൊന്നു സഹോദരി, നിന്നെ ഏതെങ്കിലും കാമവര്യന്മാർ വൃത്തികെട്ട കണ്ണുകൊണ്ട് കാണണ്ടാന്ന് കരുതിയിട്ട് പറയാ പെങ്ങളെ, നീ അങ്ങാടിയിലൂടെ നടന്നാലും നടന്നില്ലെങ്കിലും എനിക്കത് പ്രശ്നമില്ല. പക്ഷേ നീ റോഡിലൂടെ ഹിജാബെങ്കിലും ധരിച്ച് പർദ്ദ ധരിച്ചിട്ട് ശരീരത്തിലേക്ക് ഫിറ്റായിരിക്കുന്ന ഇറുകി നിൽക്കുന്ന പർദ്ദ ധരിച്ചിട്ട് ഒരാളത്തിന്റെ പരിസരത്തിലൂടെ നടക്കുമ്പോ ഏതെങ്കിലും ചെറുപ്പക്കാര് വൃത്തികെട്ട ചിന്തയോടുകൂടെ നിന്ന് നോക്കരുത് എന്ന് കരുതിയിട്ടുള്ള ഇഷ്ടം കൊണ്ട് പറയാതെ പ്രിയപ്പെട്ട സഹോദരി, ഹബീബ് റസൂലുള്ളാഹി പറയാണ്, നിന്റെ രോഗം മാറണോ, നിന്റെ വിഷമങ്ങളൊക്കെ തീരണോ, നീ അത്യാവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക. ഹബീബായ തങ്ങൾ മൂന്നാമത് പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ ഇന്നലകളിൽ വന്നുപെട്ട തെറ്റുകളെ ഓർത്തിട്ട് കുറച്ചൊന്ന് കരയുക. എന്നുള്ളത് വലിയ യോഗ്യതയാണ്. കരയുക എന്നുള്ളത് വലിയ യോഗ്യതയാണ്. കരയുക എന്നുള്ളത് വലിയ യോഗ്യതയാണ്. മറക്കരുത്, മഖാമിന്റെ ഉള്ളിൽ എത്ര തിരക്കായാലും പ്രശ്നമില്ല. എത്ര തിരക്കായാലും പ്രശ്നമില്ല. ഇവിടെ നിയന്ത്രണമില്ല. കാരണം എല്ലാവരും ഇങ്ങനെ മഖാമിന്റെ ഉള്ളിൽ കയറുന്നല്ലോ, ദർഗയുടെ ഉള്ളിൽ കയറുന്നല്ലോ. വഴി കഴിഞ്ഞിട്ട് എണീറ്റ് വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പിൽ എത്ര വൈകിയാലും ഇന്നലെയും മിനിഞ്ഞാന്നൊന്നും നിങ്ങൾ കയറിയിട്ടില്ല എങ്കിൽ ഇന്ന് നിങ്ങൾ നിർബന്ധമായിട്ട് കയറണം. നിങ്ങൾ എല്ലാവരും കയറിയാൽ നിങ്ങളുടെ കൂടെ ഞാനും കയറാം. നിങ്ങൾ കയറുവോ? നിങ്ങൾ വരുമോ? സിയാറത്തിന് വാഴ കഴിഞ്ഞിട്ട് ഒരു തവണ വരാമോ? വരുമെന്ന് കൈവെക്കോ? ഇല്ലേ? എല്ലാവരും കയറ്. എന്തിനെ തങ്ങളുടെ ദർബാറിന്റെ വാതിൽ പിടിച്ച് ബഹുമാനപ്പെട്ടവർ കിടന്നു കരം പിടിച്ചിട്ട് പറയണം, എന്നോട് പുറത്തുപോട്ടെ വിജയസ്ഥലം ഏറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിന്റെ അടമോട്ടിട്ടുടനടി നിറവേറ്റ വന്നാൽ നിന്റെ മുഴുവൻ തലമുടി ഒന്ന് കരയണം സഹോദര. ഇനി കരച്ചില വന്നില്ലെങ്കിലും കരയുന്ന പോലെ അഭിനയിക്കണം. എന്തിനാണ് മടിക്കുന്നത്? മകളിലല്ലേ, എന്ത് ചോദിച്ചാലും തരില്ലേ? പടച്ചറപ്പിന്റെ പച്ചക്കിളിയായി പാടിക്കളിക്കുന്ന മുത്തരങ്ങളെ അവരുടെ വാതിൽ പിടിച്ചിട്ട് വാതിൽ മുട്ടണം. പടിവാതിൽ ഒഴിയാതെ എപ്പോഴും നീ മുട്ടണം. അത് കണ്ട് വലിയ റബ്ബിനെ തോന്നണം. അല്ലാഹുവിന്റെ പടിവാതിൽ ചെന്ന്, ഔലിയാവിന്റെ പടിവാതിൽ ചെന്നിട്ട് എന്നിങ്ങനെ പറഞ്ഞു ദർഗാ ശരീഫിന്റെ ഉറൂസ് കഴിയുമ്പോൾ
രോഗമില്ലല്ലോ. അല്ലാഹുവേ, ഞാൻ രോഗിയല്ലേ. എന്റെ ഉമ്മ എനിക്ക് ഗർഭാശയ സംബന്ധമായ രോഗമുണ്ടല്ലോ. എന്റെ യൂട്രസ് എടുത്തു നോക്കിയിട്ടുണ്ടല്ലോ. എന്റെ പ്രശ്നം ഉടമല്ലോ. എനിക്ക് തൈറോയിഡിന്റെ പ്രശ്നമുണ്ടല്ലോ. എനിക്ക് വിട്ടുമാറാത്ത ബ്ലീഡിംഗ് ഉണ്ടല്ലോ. ഒരിക്കലും മരുന്ന് കഴിച്ചിട്ട് മാറാത്ത തലവേദനയുണ്ടല്ലോ. ഖുർആനോടാണ് കണ്ണിന് വേദനയാണല്ലോ. അല്ലാഹുവേ, എല്ലാ ദിവസവും ബഹുമാനപ്പെട്ട പുതുസമാന ദർബാറിൽ നിന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് യാസീനോദിയല്ലോ. അല്ലാഹുവേ, യാസീന്റെ ബറക്കത്തുള്ള റബ്ബേ, പുതുസമാന ഗുരുത്വം കൊടുത്തുകൊണ്ട് എന്നെയൊന്ന് സ്വീകരിക്കണേ, എന്നെയൊന്ന് കബൂലാക്കണേ എന്ന് പരിശുദ്ധ കഴിയുന്ന സുമാപന ദിവസത്തിൽ ഒന്നുകൂടെ ചെയ്യണമെന്നില്ല. അല്ലാഹുവേ, ജീവിതത്തിന്റെ ഇന്നലങ്ങളിൽ ആരാരും അറിയാതെ ഇരുട്ടിന്റെ മറവില് ഇത്തിരി പോലെ മൊബൈൽ ഉപയോഗിച്ചിട്ട് ബ്ലാങ്കറ്റിന്റെ ഉള്ളിൽ കിടന്നിട്ട് കാമുകിയോട് ചാപ്പിലേക്ക് കൊണ്ടുവരാ ഉള്ളാളത്തിന്റെ വിസിയോടിന്റെ മംഗലാപുരത്തിന്റെ പരിസരത്തിലൂടെ കോളേജിലേക്ക് പോകുന്ന നേരത്ത് എപ്പോഴും ചെറുപ്പക്കാരനോട് കമന്ററിയുടെ പ്രിയപ്പെട്ട പൊന്നുകളെ നിന്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട്, നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്, നിന്റെ വീഴ്ചയ്ക്ക് വേണ്ടിയിട്ട് നീ നന്നാകണമെന്ന് കരുതിയിട്ടാണ് പറയുന്നത്. ഇതൊക്കെ പറയുമ്പോ അബൂതാലിബ് പൈസ നന്നായിട്ടാണ് പറയുന്നത്. നിങ്ങളുള്ള താല്പര്യം കൊണ്ട് പറയാണ് പോലെ നിന്റെ ചരിത്ര ശുദ്ധി മറ്റൊരു ചെറുപ്പക്കാരന് പിച്ച് ചെയ്യും കാണിക്കരുതിട്ട് പറയാതെ പറഞ്ഞത് വധിക്കുകയാണ്. അല്ലാഹുവേ, ഞാൻ എന്റെ കോളേജിലേക്ക് പോയപ്പോ ഒരുപാട് ദിവസം നിന്നോട് പരിചരിക്കാനുള്ള ചെറുപ്പക്കാരനോട് എനിക്ക് നിന്നെ വേണ്ടതാ, എനിക്ക് നിന്നെ ഇഷ്ടമല്ലടാ. ഞാൻ എന്റെ ഉപ്പാന്റെ വാക്ക് കേട്ട്, ഞാൻ എന്റെ ഉമ്മാന്റെ വാക്ക് കേട്ട് നല്ല കുഞ്ഞായി വളരുന്നവരാണ് എന്ന് നീ വഴിതെറ്റിപ്പിക്കാറ് വേണ്ടാണ് പറഞ്ഞു ഒഴിഞ്ഞു മാറിയതാണ്. പക്ഷേ ഏതോ ഒരു ദിവസം ആ ചെറുപ്പക്കാരന്റെ മലവിരിച്ച പുഞ്ചിയിൽ പെട്ടുപോയിട്ട് യാത്രയുടെ യാമൂര് ഉമ്മയുടെ പോയും കറങ്ങുന്നത് ആരും കാണാതെ ഉമ്മയുടെ പേര് കൊണ്ടുപോയിട്ട് അതുകൊണ്ട് ചെറുപ്പക്കാരനോട് ചാപ്പ് ചെയ്ത കമന്റ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട മകളെ ഒന്ന് കറിയുപോലെ ആര് പറയണ്ട. നീ നിന്റെ ഉറപ്പ് മാത്രം പറഞ്ഞാൽ മതി. മകന് നമ്മുടെ പേരിൽ ഒരു യാസിനോട്ട് പൊട്ടിക്കറിയുന്നവരെ ഓടിക്കുകയല്ല. നിനക്ക് നല്ല പുതുവാളെ കിട്ടണോ? നിനക്ക് നല്ല ഹസ്ബൻഡിനെ കിട്ടണോ? നിന്റെ ജീവിതം പ്രശ്നമാകണോ? നിനക്ക് മക്കളുണ്ടാകുമ്പോ ആ മക്കൾ നന്നാകണമോ? നിനക്ക് രക്ഷപ്പെടണോ? നീ വാടക വീട്ടിൽ കഴിയാതെ, നീ കോട്ടരസിൽ കഴിയാതെ സ്വന്തമായി വീട് പണിഞ്ഞ് സന്തോഷത്തോടെ സുഖകരമായ ജീവിതം വേണോ? ഒന്ന് കരയുന്നവരെ, ഒന്ന് കരയുന്നവരെ നിന്റെ കാമുകളെ ആലോചിച്ച് കരഞ്ഞില്ലേ? വേണ്ടാത്ത കാര്യത്തിന് കരഞ്ഞില്ലേ? ഇത് നിന്റെ ജീവിതത്തിനാണ് പറയുന്നത്. ഇത് നിന്റെ സന്തോഷമായ ജീവിതത്തിനാണ് പറയുന്നത്. കഴിയുന്നതിന്റെ മുമ്പേ ഒരു ദിവസത്തിനൊന്ന് കരയുന്നവരെ, ഒരു ദിവസത്തിനൊന്ന് കരയുന്നവരെ കണ്ണീർ ഒരിക്കലും ചെറുമുണ്ടോ? ആ കണ്ണീര് തുടച്ചു മാറ്റിയിട്ട് വീണ്ടും അല്ലാഹുവോട് ദുആ ചെയ്യണമല്ല. വീണ്ടും കണ്ണീരൊഴിക്കണം. അപ്പോൾ കൈകൊണ്ട് തുടക്കണം. ആ കണ്ണീരായ കൈ അല്ലാഹുവിലേക്ക് നീട്ടണം. അല്ലാഹ്, യാ അല്ലാഹ്, എന്നോട് പൊറുക്കുമോ റബ്ബേ, എന്നോട് അഫ്വ് ചെയ്യുമോ റബ്ബേ. അറിയാതെ ചെയ്തതാണ്, അറിയാതെ വന്നുപോയതാണ്. ബലമുണ്ടാക്കപ്പെട്ട ഇബ്ലീസിന്റെ വൃത്തികെട്ട കെണികളിൽ വിട്ടുപോയതാണ്. എന്നോട് അഫ്വ് ചെയ്യുമോ, എന്നോട് പൊറുക്കുമോ, ഇനി ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞെന്ന് കരയാനുള്ള മനസ്സ് കാണിച്ചാൽ അൽഹംദുലില്ലാഹ്. മുത്ത റസൂലുള്ളാഹിയാണ് പറയുന്നത്, സംശയിക്കുന്ന രക്ഷപ്പെടുമെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ. മക്കളുടെ കല്യാണം നടത്തിയിട്ട് കടവല്ലേ? ആരും അറിയാതെ കരയാറില്ലേ? കല്യാണം കഴിഞ്ഞിട്ട് പുതിവണ്ണുകൾ അഥവാ പുതുനാരികൾ, നമ്മുടെ പെൺമക്കൾ, നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് പോകുമ്പോ ഉമ്മയെ പിടിച്ചിട്ട് കരയും. നിങ്ങളൊക്കെ പോകാറില്ലേ? ഇവിടെ ഭർത്താവിന്റെ
ഉമ്മയെ പിടിച്ചിട്ട് കരയും, ഉമ്മ ഞാൻ പോവാ, ഉമ്മ ഞാൻ പോയി വരാ. 10-18 വയസ്സുകളുടെ കാലം പോറ്റി ഉണർത്തിയ പ്രിയപ്പെട്ട ഉമ്മയോട് യാത്ര പറയാ, വീടിനോട് യാത്ര പറയാ, കളിച്ചു വളർന്ന വീടിന്റെ മുറ്റത്തിനോട് വിട പറയാ. ഒരു പുതിയ വീട്ടിലേക്ക്, ഒരു പുതിയ നാട്ടിലേക്ക്, ഒരു പുതിയ കുടുംബത്തിലേക്ക് പോവാ. ആ നേരത്തെ സ്നേഹനിധിയായ ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കരയും, മുത്തം കൊടുക്കും. പക്ഷേ ആ നേരത്ത് കല്യാണ പന്തലിൽ ഒരു തോർത്തുമുണ്ട്, ഒരു കോട്ടൻ തുണി തോന്നിയിട്ടിട്ട് ആകെ വിയർത്തൊലിച്ചിട്ട് ഒരു പട്ടിണി പാവം ശരിക്കൊന്ന് ഭക്ഷണം കഴിക്കാത്ത ഒരു സാധു നടപ്പുണ്ട്. അയാളാരും കാണലില്ല, അയാളാരും നോക്കലില്ല, ആ പാപത്തിനോടാരും കെട്ടിപ്പിടിച്ചിട്ട് കരയാറില്ല. ആ സാധു ഏതെന്നറിയോ, ആ പാവം ഏതെന്നറിയോ, ഒരു വാസനയുള്ള സോപ്പ് ഉപയോഗിച്ച് കുളിക്കാൻ ഭാഗ്യം തന്ന, ഒരു നല്ല വസ്ത്രം ആദ്യമായി ശരീരത്തിൽ ധരിക്കാൻ അവസരം തന്ന, ഒരു ഭംഗിയുള്ള ചെരുപ്പ് വാങ്ങി തന്ന, പട്ടിണി കിടന്നാലും വിഷമിച്ചാലും നമ്മളെ ഒരു ബുദ്ധിമുട്ടും അറിയിക്കാത്ത പ്രിയപ്പെട്ട വാപ്പാ, പ്രിയപ്പെട്ട ഉപ്പാ, സ്വർഗത്തിന്റെ നടുവിലത്തെ വാതിലാണ്. അല്ലാഹുവേ റഹ്മാനേ, ഞങ്ങളെ ഉപ്പാർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ, അല്ലാഹുവേ സ്വർഗം കൊടുക്കണേ അല്ലാ. പാവമാണ് പഠിച്ചോനെ, ഞങ്ങൾ ഇങ്ങനെ വളർന്നതിന്റെ പിന്നിലവരാണ്. ഞങ്ങളൊരു വാസനയുള്ള സോപ്പ് ഉപയോഗിച്ച് കുടിച്ചത് പോലും അവര് തന്നിട്ടാണേ. ഞങ്ങളൊക്കെ വളർന്ന് വലുതായപ്പോയേക്ക് അവർ മരണപ്പെട്ടു പോയതല്ലേ. പഠിച്ചോനെ, ആ സാധുക്കളോട് വാങ്ങുകയും ചെയ്യണേ അല്ലാ. ദുആ ചെയ്യണ്ടേ, ദുആ ചെയ്യണ്ടേ. അല്ലാഹുവേ അവർക്ക് പുറത്തു കൊടുക്കണേ അല്ലാ, പുറത്തു കൊടുക്കണേ അല്ലാ. സന്തോഷമുള്ള ജീവിതം കിട്ടാൻ ആ സഹോദരി ഇത് പറഞ്ഞത്. ഇത് പറയുമ്പോ എന്റെ പെങ്ങന്മാർക്ക് ചിലപ്പോൾ ദേഷ്യം തോന്നുന്നുണ്ടാവും. എന്തിനാ ഉസ്താദ് ഇതൊക്കെ പറയുന്നേ? ഞങ്ങൾ ഏതെങ്കിലും ഞങ്ങളുടെ ബോയ് ഫ്രണ്ടിനോട് ചെറുപ്പക്കാരോട് കണ്ണടിച്ച് പോയിക്കോട്ടെ, നീ പൊയ്ക്കോ പെങ്ങളെ. മുസ്തഫായ റസൂലുള്ളാഹി പറയാ, നീ അതിൽ നിന്ന് പിന്മാറി അള്ളാഹുവിനോടൊന്ന് തൂമ്പ് ചോദിച്ചാൽ നീ രക്ഷപ്പെടും മോളെ. നിനക്ക് നല്ല ജീവിതം കിട്ടും, നിനക്ക് നല്ല സന്തോഷം വരും. മുസ്തഫായ റസൂലുള്ളാഹി പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. ഇത് പറഞ്ഞത് കൊണ്ട് ഇനി എന്നോട് ദേഷ്യം വെച്ചാൽ എനിക്ക് കുഴപ്പമൊന്നുമില്ല. അള്ളാഹുവിനെ പെണ്ണന്മാരെ ഉണ്ടാക്കട്ടെ. ഞാൻ വന്ന് ഭക്ഷണം കഴിക്കുമ്പോ ഈ പ്രാവശ്യം ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ കയ്യിൽ നിന്ന് മദനി പഠനം പൂർത്തിയാക്കി സനത് വാങ്ങിയ ഒരു മുതാലി, ഒരു മദനി ഉവൈസോ, ആ കുട്ടി വന്നിട്ട് എന്റെ ഉമ്മ മരണപ്പെട്ടു, കഴിഞ്ഞ ആഴ്ചയാണ് മരണപ്പെട്ടത്. അത് പറയുമ്പോ കുഞ്ഞിന് വേദനയുണ്ട്, അത് പറയുമ്പോ സഹോദരനോ മതിന് കൂട്ടുകാരനോ വേദനയുണ്ട്. ആ ഉമ്മച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിന്റെ വേദിയിലുണ്ടാകുമായിരുന്നു. ആ സഹോദരന് സനത് വാങ്ങിയപ്പോൾ ശൈഖുൽ ജാമിഅയുടെ കയ്യിൽ നിന്ന് പ്രിയപ്പെട്ട ഞങ്ങളുടെ സ്നേഹിതയായ ഗുരുവിനെ കേരള മുസ്ലിങ്ങളുടെ ആധികാരിക ഭരണങ്ങളുടെ പണ്ഡിത സഭ സമസ്ത കേരളത്തിലുള്ള മഹിതമായ പ്രസ്ഥാനത്തിന്റെ അമരത്തിരുന്നത് നമ്മുടെ കേരള സമുദായത്തെ നയിക്കുന്ന മുന്നരായ ശൈഖുൽ ജാമിഅ കാസർഗോഡ് സ്നേഹിതയായ ഖാലി, ആയിരക്കണക്കിന് വരുന്ന പൈലി സുഹൃത്തുക്കളുടെ സ്നേഹനിധിയായ ഗുരുവിനെ എപ്പോഴും കണ്ടാൽ പുന്തിരി മാത്രം സമ്മാനിക്കുന്ന വന്ദനായ ഞങ്ങളുടെ ശൈഖുൽ ജാമിഅ ആലിക്കുട്ടി ഉസ്താദ് ദീർഘായുസ്സ് നൽകണേ അല്ലാ. അവയും അവർക്ക് ദീർഘായുസ്സ് നൽകണേ അല്ലാ, ആഫിയത്ത് കൊടുക്കണേ അല്ലാ. ഇനിയും ദീർഘകാലം, ഇനിയും ഒരുപാട് കാലം ഈ കേരള സമുദായത്തിനെ, ഈ മുസ്ലിം ഉമ്മത്തിനെ, നമ്മുടെ പരിസരത്തുള്ളതായ മുസ്ലിം മഹിളകളെ നേരായ ദിശയിലൂടെ നയിക്കാനുള്ള കഴിവ് ആ പണ്ഡിത കുലപടിക്ക് കൊടുക്കണമല്ല. ഒന്നിനായ ശൈഖുൽ ജാമിഅയുടെ കയ്യിൽ നിന്ന് സനത് വാങ്ങിയ ഉവൈസ് മദനി കൊണ്ടിട്ട് പറഞ്ഞു, എന്റെ ഉമ്മച്ചി മരണപ്പെട്ടു, കഴിഞ്ഞ ആഴ്ചയാണ് മരണപ്പെട്ടത്, ദുആ ചെയ്യണേ. എന്നോട്
പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോൾ അടുത്ത ഉസ്താദിനോടും അയാൾ പറയുന്നുണ്ട്. അപ്പൊ എന്റെ കണ്ണു നിറഞ്ഞു. അല്ലാഹുവേ, ഉമ്മാക്ക് വേണ്ടിയിട്ട് പറയാണ്, എന്തോ ഒരു വേദന ഉണ്ടാകും ആ ഉമ്മാക്ക്, എന്തോ ഒരു വേദന ഉണ്ടാകും ആ സഹോദരനെ. എത്ര കുടിച്ചിട്ടുണ്ടാകും പ്രശ്നമേ. ഉള്ളാടത്തെ മദനി കോളേജിൽ നിന്ന് ബിരുദം വാങ്ങിയിട്ട് എന്റെ കുഞ്ഞിയേതെങ്കിലും ഉസ്താദുമാരെ കയ്യിൽ നിന്ന് സെലവ് വാങ്ങുന്നത് കാണാൻ മദനിയുടെ ഉമ്മ എത്ര കൊതിച്ചിട്ടുണ്ടാകും. അല്ലാഹുവേ, എവിടെയാണ് മരണം ചെയ്തതെന്നറിയില്ല. ആ പൊന്നുമാർക്കും മകഫിറന്ന് കൊടുക്കണയല്ല, മറുപമത്ത് നൽകണയല്ല. അല്ലാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് സ്വർഗം പ്രദാനം ചെയ്യുക. നിങ്ങളെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അവസാന ഭാഗത്തേക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാ, ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ആരാണ് ഉമ്മു ഹബീബ എന്ന് നിറഞ്ഞിരിക്കുന്ന ഉമ്മമാരെ ഒന്ന് കേൾക്കണം. ആരാണ് ഉമ്മു ഹബീബ? ബഹുമാനം അവിടെ നിന്ന് പഠിക്കണം. അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിന്റെ മകളാണ് ആര്? ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. മുസ്തഫ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഭാര്യ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ. ഒരിക്കൽ തന്റെ മകളെ കാണാൻ, കെട്ടിച്ചുവിട്ട മകളെ കടിച്ചുവിട്ട മകളെ കാണാൻ അബൂ സുഫിയാൻ എന്ന പിതാവ് മകളുടെ വീട്ടിലെത്തി. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ഉപ്പാനെ കാണാൻ മകൾ ഇങ്ങോട്ട് വരാം, മകളെ കാണാൻ ഉപ്പാക്ക് അങ്ങോട്ട് പോകാം. ഇടക്കിടക്ക് പോകണം. പോയിട്ട് മക്കളെ കണ്ടിട്ട് വരണം. അതൊരു പുണ്യമാണ്. അബൂ സുഫിയാൻ പോയി. ചെന്നപ്പോ അബൂ സുഫിയാൻ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കയറി. അബൂ സുഫിയാൻ എന്ന സ്നേഹനിധിയായ വാത്സല്യനിധിയായ ഉപ്പ മകളായ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കയറിയപ്പോ അവിടെ ഒരു പഴകിയ ഒരു വിരിപ്പ് ഇങ്ങനെ വിരിച്ചിട്ടിട്ടുണ്ട്. അതിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് അബൂ സുഫിയാൻ എന്ന വാപ്പ മുതിർന്നപ്പോ വാപ്പയോട് പറഞ്ഞു, വാപ്പ നിങ്ങൾ ഇരിക്കരുത്. ക്ഷുഭിതനായി ദേഷ്യപ്പെട്ട് ഗൗരവത്തോടുകൂടെ തന്റെ മകളുടെ മുഖത്ത് നോക്കിയിട്ട് അബൂ സുഫിയാൻ എന്ന പിതാവ് ചോദിച്ചു, മക്കയിലെ മക്കയിലെ 2 രൂപക്ക് പോലും വിലയില്ലാത്ത ഈ കീറിയ വിരിപ്പിയാണോ ഈ നാട് മുഴുവൻ വിലക്ക് വാങ്ങാൻ പോലും കിരിപ്പുള്ള ഈ വിക്കാരത്തിന്റെ സാധനം പറയുന്നത് ഇവിടെ ഇരിക്കണ്ടായിരുന്നോ? അതും എന്നോട് പറയാൻ നിന്റെ ഉപ്പയായ എന്നോട് അങ്ങാടിയിൽ ടൗണിൽ ചന്തയിൽ 2 രൂപക്ക് പോലും വിലയില്ലാതെ ഈ വിരിപ്പിൽ ഇരിക്കണ്ട എന്ന് എന്നോട് പറയാമോ? ഉപ്പയെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്ത് പൊട്ടിക്കരഞ്ഞ് ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ പറഞ്ഞു, വാപ്പാ എന്റെ പ്രിയപ്പെട്ട വാപ്പാ, നിങ്ങളോടുള്ള ദേഷ്യം കൊണ്ടല്ല, നിങ്ങളോടുള്ള ആഗ്രഹം കൊണ്ടല്ല, നിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടല്ല. ഈ വിരിപ്പ് ഏതെന്നറിയോ? എന്റെ മുത്തുനബി വരുമ്പോ ഇരിക്കുന്ന വിരിപ്പാണ്. എന്റെ മുത്തുനബി എന്റെ വീട്ടിൽ വരുമ്പോ ഇരിക്കുന്ന വിരിപ്പാണ്. ഇതിൽ നിങ്ങളെ ഞാൻ ഇരുത്തില്ല. സ്വലാത്തുല്ലാഹ് സലാമുല്ലാഹ് അലാ ത്വാഹ റസൂലില്ലാഹ് സ്വലാത്തുല്ലാഹി സലാമുല്ലാഹ് അലാ യാസീൻ ഹബീബില്ലാഹ്. അതാണ് സ്നേഹം. അതാണ് സ്നേഹം. നിന്റെ ജീവിതം കട്ടപ്പെടണ്ടായെന്ന് കരുതി വിദേശ രാജ്യത്തേക്ക് ജോലി തേടിപ്പോയ പ്രിയപ്പെട്ട ഭർത്താവില്ലാത്തവർ, നിനക്ക് ഇഷ്ടപ്പെട്ടവന്റെ കൂടെ മൊബൈലിലൂടെ മണിക്കൂറുകളൊക്കെ സംസാരിക്കുന്ന പ്രിയപ്പെട്ട പെണ്ണിനെ നീ പഠിക്കണം. ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹ എന്ന ആ മഹിത വനിതയെ, ആ സ്വർഗീയ പുഷ്പത്തിനെ ഒന്ന് അടർത്തണം നിന്റെ ജീവിതത്തിൽ.
ചെയ്യട്ടെ. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. ഒരു ഹദീസ് കൂടെ പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കും. ബഹുമാനപ്പെട്ട ജുമഅത്തുൽ ഉസ്താദിനെ ജാമിയയിലേക്ക് ക്ലാസ് അല്ലേ എന്തിനാ എപ്പോ നാട്ടിൽ നിന്ന് പോകുന്നറിയോ? വീട്ടിൽ നിന്ന് ഞാൻ പുലർച്ചെ 3 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് പോകുന്നവനാണ്. അങ്ങനെ വന്ന് ഉസ്താദിനെ വഴിയിൽ നിന്ന് കൂട്ടി അങ്ങനെ പോയി. പിന്നെ ഉസ്താദിനെ എവിടെ ചെർക്കളയിൽ നിന്ന് പോയിട്ട് അവിടെ ഒരു പരിപാടി ശിഷ്യന്മാര് വിളിച്ചതാ ഉമ്മയുടെ ആണ്ടേ ദുആ ചെയ്യാൻ ഒന്നിനായ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ആ വീട്ടിൽ നടക്കാറുണ്ട്. അവിടെ ഒരു ഉസ്താദ് വരണം. ഞാൻ കേട്ടതാണ് ആ വിദ്യാർത്ഥി ആവർത്തിച്ച് ആ ഫൈലി സുഹൃത്ത് ഉസ്താദിനോട് പറയുന്നുണ്ട്, ഉസ്താദ് ഒന്ന് വരണം. ആ ഉസ്താദ് അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് പട്ടിക്കാട് ജാമിഅ നൂരിയയുടെ തവാസുൽ എന്ന മഹിതമായ പരിപാടി കർണാടകത്തിലെ സ്നേഹനിധികളായ ജ്യേഷ്ഠ അനുജ സഹോദരങ്ങളായ പ്രിയപ്പെട്ട ഫൈലി സുഹൃത്തുക്കൾ അവർ പള്ളികളിൽ നിന്ന് വെള്ളിയാഴ്ച ജുമുഅകൾ നടക്കുമ്പോ ഒരു ബക്കറ്റും പിടിച്ച് നിങ്ങളെ മുന്നിൽ നിന്നുണ്ടാകണം. ഞങ്ങൾ പിടിച്ച ഞങ്ങളെ വളർത്തിയ പ്രിയപ്പെട്ട നിങ്ങളുടെ ജാമ്യത്ത് നിങ്ങളാൽ കഴിയുന്നത് തരുവോ? സ്വന്തം വീട് പണിയാനല്ല, സ്വന്തം മക്കളെ കെട്ടിക്കാനല്ല, സ്വന്തം പോക്കറ്റ് ചേർക്കാനല്ല, ഞങ്ങളെ വളർത്തിയ ഞങ്ങളെ വളർത്തിയ ജാമ്യ എന്തിനായ കണ്ണീർ ഉസ്താദ് ബഹുമാനപ്പെട്ട ശൈഖുന ശംസുൽ ഉലമ ബഹുമാനപ്പെട്ട ഖാഇദുൽ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഖിയുടെ കഥമറഞ്ഞൊഴുകുന്ന കടലുണ്ടി പുഴയോരത്തെ സ്നേഹവസന്തത്തിന്റെ ഭൂമരത്തമേ ബഹുമാനപ്പെട്ട പിഎംഎസ് ഭൂമോചിതങ്ങൾ ബഹുമാനപ്പെട്ട പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എല്ലാത്തിലുപരി ബഹുമാനപ്പെട്ട ഈസുൽ ഉലമ പാറമാടി സാറ് ബഹുമാനപ്പെട്ട മുഹദ്ദിഖുൽ ഉലമ കുബറത്തുൽ ഉസ്താദ് ഇങ്ങനെ തുടങ്ങി പൂർവ്വസൂരികളായ ആളുകൾ ഓരോ മുടക്കും മുടക്ക് തന്റെ ശരീരത്തിന്റെ ആരോഗ്യം പറഞ്ഞ് മക്കളെ പോലെ വളർത്തിയ പ്രിയപ്പെട്ട ജാമ്യക്ക് വേണ്ടി നിങ്ങളാൽ കഴിയുന്നത് തരുമോ ചോദിച്ചിട്ട് നിങ്ങളെ മുന്നിൽ വന്നിട്ടുണ്ടാവും. അങ്ങനെ ആ ഫൈലിമാർ സ്വരൂപിച്ച് 10 രൂപയും 5 രൂപയും 2 രൂപയും 20 രൂപയും ഇങ്ങനെ നിങ്ങൾ കൊടുക്കുന്ന നാണയത്തുട്ടുകൾ ഒരുമിച്ച് അത് ഞങ്ങളെ വളർത്തിയ ഉസ്താദിന്റെ കയ്യിൽ തന്നെ കൊടുക്കണം എന്നവർക്ക് വാശിയുണ്ടായതുകൊണ്ട് ഉസ്താദ് അവരുടെ മിത്തബയിൽ പോയി. ചെറുക്കളയിൽ പരിപാടി കഴിഞ്ഞ് മിത്തബയിലേക്ക് ആ മിത്തബയിൽ അത് ഏറ്റുവാങ്ങി ബന്ദറോവര റളിയല്ലാഹുവിനെ സിയാറത്ത് ചെയ്ത് അങ്ങോട്ട് വന്നേ. ഇനി നാളെ സുബ്ഹിയാകുമ്പോഴേക്കും ഉസ്താദിന്റെ ജാമ്യയിലെത്തണം. അപ്പോൾ വൈകി കൂടാൻ ഞാൻ അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു നമ്മുടെ ഉസ്താദന്മാർക്ക് ദീർഘായുസ്സ് കൊടുക്കട്ടെ. അല്ലാഹു നമ്മുടെ ഉസ്താദന്മാർക്ക് ദീർഘായുസ്സ് കൊടുക്കട്ടെ. അല്ലാഹു നമ്മുടെ ഉസ്താദന്മാർക്ക് ദീർഘായുസ്സ് കൊടുക്കട്ടെ. മകനായ കാളമ്പാടി ഉസ്താദിനെ അനുഭവിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് കിട്ടിയിട്ടില്ല. ഞാനൊക്കെ ജാമ്യയിലേക്ക് എത്തിയപ്പോഴേക്ക് കാളമ്പാടി ഉസ്താദ് ഇവിടെ പറഞ്ഞു പോയിട്ടുണ്ട്. ഇങ്ങനെയുള്ള മഹത്വങ്ങൾ പൂർത്തിയ അതുകൊണ്ട് ഉസ്താദിനോട് സുബ്ഹിക്ക് എത്തേണ്ടതുണ്ട്. ഞാൻ എന്നിട്ട് അതൊരു ഹദീസ് കൂടെ പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുക. എന്നിട്ട് നമുക്ക് സൗകര്യമുള്ളവർക്ക് ഒന്നും കൂടെ പോയി സിയാറത്ത് ചെയ്യാം. ഇവിടുത്തെ രൂപം ശൈലി എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ ഒരു താല്പര്യം പറഞ്ഞത് എൻ്റെ ഒരു സഹോദരി എൻ്റെ ഉമ്മായുടെ ജ്യേഷ്ഠത്തിയുടെ മകൾ വിവാഹം കഴിഞ്ഞ് 18 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. 18 വർഷമായിട്ട് മക്കളില്ലായിരുന്നു. ഉള്ളാളത്തേക്ക് നേർച്ചയാക്കി കുട്ടിയുണ്ടായി, പെൺകുഞ്ഞി. ആ കുഞ്ഞിനെ കൊണ്ട് വന്ന കൂട്ടത്തിൽ ഞാനുണ്ടായില്ല. പലതവണ ഒരു തവണ വന്നത് അതിനാ നമ്മുടെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
18 വർഷമായി മക്കളില്ലാത്ത എന്റെ സഹോദരി മക്കളുണ്ടായത് ഒരാളത്തേക്ക് ഈ കിടക്കുന്ന മഹാനുഭാവന് നേർച്ചയാക്കിയത് കൊണ്ടാണ്. എന്താ നേർച്ചയാക്കിയത്? എനിക്കൊരു കുഞ്ഞിനെ തന്നാൽ ഞാൻ ആ കുഞ്ഞിനെ നിങ്ങളെ ദർബാറിൽ നിന്ന് കൊണ്ടുവരാം, നിങ്ങളെ മുന്നിലൊന്ന് കൊണ്ടുവന്ന് എന്റെ കുഞ്ഞിനെ കാണിക്കാം എന്ന് നേർച്ചയാക്കി. മക്കളുണ്ടായി. ഞാൻ വെറുതെ പറയല്ല, ഞാൻ ഒന്നിനൊന്നും കൂടെ അള്ളാഹു കൊടുത്ത് പൊരുത്തം നൽകട്ടെ, അള്ളാഹു കൊടുത്ത് പൊരുത്തം നൽകട്ടെ. ഒരു ഹദീസിൽ കൂടെ പറയുന്നു, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയാം, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടു. ഖസ്ലതാനി, രണ്ട് കാര്യങ്ങൾ. മൻ കാനതാ ഫീഹി കതബഹുല്ലാഹു ശാകിറൻ സബറ. രണ്ട് കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ, ഈ ഹദീസ് കൂടെ പറഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ബൈത്ത് ചൊല്ലി ഞാൻ അവസാനിപ്പിക്കും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ, അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. എത്ര കാര്യം? രണ്ട് കാര്യം. നിങ്ങൾ മറക്കരുത്, എന്നെ പിന്നെ നിങ്ങൾ കണ്ടോളണമെന്നില്ല, ഞാൻ നിങ്ങളെയും കണ്ടോളണമെന്നില്ല. പക്ഷേ ഉറൂസിന് ചുങ്കത്തറയിൽ നിന്ന് വന്നതായ അബൂ താഹിർ ഫൈലി എന്ന സഹോദരൻ ഞങ്ങൾക്കൊരു രണ്ട് കാര്യം പറഞ്ഞു തന്നിരുന്നു എന്ന് നിങ്ങൾ ഓർക്കണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. മുസ്തഫായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, രണ്ടു കാര്യം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിലും ക്ഷമയുള്ള അടിമകളുടെ കൂട്ടത്തിലും അല്ലാഹു വരെ ഉൾപ്പെടും. നന്ദിയുള്ളവരുടെ കൂട്ടത്തിലും ക്ഷമയുള്ളവരുടെ കൂട്ടത്തിലും രണ്ടു കാര്യങ്ങൾ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടായാൽ അല്ലാഹു ആ മനുഷ്യനെ ഉൾപ്പെടുത്തും. ആരാണവർ? മുസ്തഫായ റസൂലുള്ളാഹി തങ്ങൾ പറയാം, മൻ നളറ ഫീ ദീനിഹി ഇലാ ഒരു മനുഷ്യന്റെ ദീനീപരമായ കാര്യങ്ങളിൽ, എന്തിനാ ഉറൂസിന് പോകുന്നത് കേട്ടോ, എന്തിനാ നേർച്ചയ്ക്ക് പോകുന്നത് പഠിച്ചോ, എന്തിനാ ഉസ്താദുമാരോട് ദുആ ചെയ്യാൻ പറയുന്നത് ശരിക്കും മനസ്സിലാക്കിക്കോ. ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുഴുവനും നിന്നേക്കാൾ മുന്നിലുള്ള ഒരാളെ നീ കണ്ടെത്തുക. നിന്നേക്കാൾ നിസ്കരിക്കുന്ന ഒരാളെ കണ്ടെത്തുക. നിന്നേക്കാൾ നോമ്പെടുക്കുന്ന, നിന്നേക്കാൾ നിസ്കരിക്കുന്ന, നിന്നേക്കാൾ സിയാറത്ത് ചെയ്യുന്ന, നിന്നേക്കാൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാളെ കണ്ടെത്തുക. അവരോട് പിന്തുടരുക. ഞാൻ തന്നെയാണ് വലുത് എന്നല്ല, നിന്നേക്കാൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന, നിന്നേക്കാൾ പടച്ചറപ്പിന് വേണ്ടി സുഹൃത്തുക്കൾ ചെയ്തു കൊടുക്കുന്ന ഒരു സ്വാർത്ഥികനെ, ഒരു നല്ല മനുഷ്യനെ, ഒരു സ്വാലിഹിനെ കാണുക. എന്നിട്ട് അവനോട് പിന്തുടരുക, അവന്റെ കൂടെ പോകുക. നല്ല മനുഷ്യന്റെ കൂടെ പോകുക. നല്ല മനുഷ്യൻ നിന്നേക്കാൾ ഇബാദത്ത് കൊണ്ട് നന്മകൾ ചെയ്യുന്ന വിഷയത്തിൽ നിന്നേക്കാൾ നീ കൂട്ടുകൂടുന്നയാൾ മുന്നിലാവണം. ആരെ പിടിക്കും നമ്മള്? നിങ്ങളെ പരിസരത്തല്ലേ ഒന്നരായ ബഹുമാനപ്പെട്ട ശൈഖുൽ വഫാത്തായ നേരത്തെ തിക്കും തിരക്കും കൂട്ടി നിങ്ങളല്ലേ കാണാൻ പോയത്. അതുപോലെയുള്ള സാത്വികരായ മതത്വങ്ങളെ പിടിക്കുക, നല്ല പുരുഷന്മാരെ പിടിക്കുക. നിങ്ങൾ തിരഞ്ഞോ, ഞാനൊരാളെ പറയുന്നില്ല. നിങ്ങൾ ആലോചിക്കുക, പടച്ചറബ്ബേ എന്നേക്കാൾ അമല് ചെയ്യുന്ന, എന്നേക്കാൾ സുഹൃത്തുക്കൾ ചെയ്യുന്ന, അള്ളാഹു പൊരുത്തപ്പെട്ട കാര്യങ്ങൾ എന്നേക്കാൾ കൂടുതലായി ചെയ്യുന്ന ഒരാൾ ആരാണ് അയാൾ? എനിക്ക് കണ്ടെത്തണം. നമ്മൾ അന്വേഷിക്കണം, ആരെ തവസ്സുലാക്കണം, ആരെ ഇടനിർത്തണം. ബഹുമാനപ്പെട്ട മദനികളെ ദുആ ചെയ്യണം, മദനികളെ ഇടനിർത്തണം. എന്നിട്ട് പറയണം, ഉള്ളാലിൽ വാഴുന്ന ഹുദൈവന്റെ നിധിയായ
ഹൃദയത്താൽ ഉദവിക്കായി തേടുന്നു ഉള്ളും പുലവും നന്നാക്കണേ ഹസറിന്റെ നേരത്ത് ഉമ്മത്തെ നോക്കുമ്പോൾ ഉസിരോടെ എന്നെയും നോക്കണേ അതും മേലാണ് ഏറെ കൂടാണ് അത് മനസ്സാലെ തേടും ഫീറാണ് അലമല പൊരുതമ്പിൽ തോന്നുന്ന കൽവാണ് അരിമുല്ല പൂവിൻ പോരുത്തം കോടിച്ചാണ് സയ്യിദ് മദനിയരെ ഉള്ളാരിൽ നെഞ്ചിടും ശറഫായോരേ ഇങ്ങനെ പറഞ്ഞ് ദുആ ചെയ്യണം. തങ്ങളെ എന്റെ ഉള്ളും പുറവും നന്നാക്കണം, എന്റെ കയ്യൊന്ന് പിടിക്കണം. ഞാനൊരു പാവമാണ്, എനിക്ക് അമലില്ല, എനിക്ക് എഴുതില്ല, എന്നിലൊന്നുമില്ല. ഹശ്റിന്റെ നേരത്ത് അല്ലാഹുവിന്റെ വിചാരണയുടെ നേരത്ത് ഔലിയാക്കന്മാർ ശുപാർശ ചെയ്യുമ്പോ ഉള്ളാളത്തെ ഉറൂസിണ്ടെന്ന് നിങ്ങളെ മുന്നിലൂടെ ഓടി നടന്ന എന്നെ കാക്കണേ, എന്നെ നോക്കണേ എന്ന് പറയണം. അങ്ങനെ ബഹുമാനപ്പെട്ടവരെ തപസ്സുലാക്കി റബ്ബിനോട് ചോദിക്കണം, അല്ലാഹുവേ എന്നേക്കാൾ സുഹൃതങ്ങൾ ചെയ്യുന്ന ഒരു മനുഷ്യനെ കാണിച്ചു തരണേ അല്ലാഹ്. അങ്ങനെ നിങ്ങൾക്ക് ബോധ്യപ്പെടുകയാണ് നിങ്ങളെക്കാൾ എല്ലാ നിലയിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് നിങ്ങൾ കണ്ടെത്തിയ ആ മനുഷ്യനെന്ന് ബോധ്യമായാൽ പിന്നെ സംശയിക്കരുത്, പിന്നെ ശങ്കിക്കരുത്. അയാളെ നിങ്ങൾ പിന്തുടർന്നേക്കണം. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായിട്ട് പറയാം, മൻ നദറ ഫീ ദുനിയാഹു, ദുനിയാവിന്റെ കാര്യമാണോ, വീടിന്റെ കാര്യം, വാഹനത്തിന്റെ കാര്യം ഇത്യാദി ദുന്യവിയായ ജീവിതവുമായി ഉള്ള കാര്യങ്ങളാണെങ്കിൽ, ദുന്യവിയായ കാര്യങ്ങളാണെങ്കിൽ ഇലാ മൻ ഹുവ ദൂനഹു, നീ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നതെങ്കിൽ പീഡിക തിണ്ണയിൽ കിടക്കുന്നവൻ നോക്കണം. നീ ഓടുമേഞ്ഞ വീട്ടിലാണ് കിടക്കുന്നതെങ്കിൽ ഓലമേഞ്ഞ വീട്ടിൽ കിടക്കുന്നവൻ നോക്കണം. നീ 2 നിലകളുടെ ടെറസിന്റെ വീട്ടിലാണ് ഉറക്കുന്നതെങ്കിൽ നീ 1 നിലയുള്ള വീട്ടിൽ താമസിക്കുന്നവൻ നോക്കണം. നീ കാറിലാണ് സഞ്ചരിക്കുന്നതെങ്കിൽ ബൈക്കിൽ സഞ്ചരിക്കുന്നവരെ നീ നോക്കണം. നീ ബൈക്കിലാണ് പോകുന്നതെങ്കിൽ നീ സൈക്കിളിൽ പോകുന്നവൻ നോക്കണം. നീ സൈക്കിളിലാണ് പോകുന്നതെങ്കിൽ സാധാരണ നടക്കുന്നവരെ നോക്കണം. നീ നടക്കുന്നവരാണെങ്കിൽ കാലില്ലാതെ മുട്ടിലെഴുന്നവരെ കാണണം. നിന്നേക്കാൾ ദുന്യവിയായ കാര്യങ്ങളിൽ അല്ലാഹു നിനക്ക് ചെയ്തു തന്ന നിഅമത്തുകളിൽ നിന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കണം. ആഖിറത്തിന്റെ കാര്യം ദീനുമായി ബന്ധമുള്ളതാണെങ്കിൽ നിന്നേക്കാൾ മുന്നിലുള്ളവരെ മാതൃകയാക്കുക. ദുനിയാവിന്റെ വിഷയമാണെങ്കിൽ നിന്നേക്കാൾ താഴെയുള്ളവരെ പിന്തുടരുക. എന്നാൽ നന്ദിയുള്ളവരുടെ കൂട്ടത്തിലും ക്ഷമാശീലരുടെ കൂട്ടത്തിലും പടച്ചറപ്പ് നിന്ന് ഉൾപ്പെടുത്തുന്നതാണെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ, അല്ലാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ, അല്ലാഹു ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തട്ടെ. ഇന്നലെ 11 മണിയായ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ 11 മണിയായ സമയം. ഇൻഷാ അല്ലാഹ് ഞാൻ ദുആയിലേക്ക് കിടക്കാം. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യുമാറാകട്ടെ, അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ഈ പറഞ്ഞതും കേട്ടതൊക്കെ ഒരു സ്വാലിഹായി അല്ലാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ, അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ഖാസിം ഉസ്താദ് പ്രസംഗം നിർത്തുമ്പോൾ പറഞ്ഞു, എന്റെ പ്രസംഗത്തിന്റെ പോയിന്റ്, എന്റെ പ്രസംഗത്തിന്റെ സബ്ജക്ട് എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് പറഞ്ഞു. അതുപോലെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമ്മളെക്കാൾ മുന്നിലുള്ള ഒരാളെ കണ്ടെത്തുക, അയാളെ പിന്തുടരുക. സമയം നീങ്ങരുത്. ദുന്യവിയായ കാര്യമാണോ, നിന്നേക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കിയിട്ട് നിനക്ക് അല്ലാഹു ചെയ്തതെന്ന നിഅമത്തിന്റെ മേൽ നീ അല്ലാഹുവിനെ സ്തുതിക്കുക. ഈ 2 കാര്യങ്ങൾ ചെയ്താൽ ഖതബഹുല്ലാഹു ശാകിറൻ സബിറ. അല്ലാഹു സുബ്ഹാനഹു വ തആല നന്ദിയുള്ള അടിമകളുടെ കൂട്ടത്തിൽ, ക്ഷമാശീലരുടെ കൂട്ടത്തിൽ നിന്നെ പടച്ചറപ്പ് ഉൾപ്പെടുത്തുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ, അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ, അല്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നാളെയും
പ്രഗത്ഭരായ തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ പ്രഗത്ഭരായ ഉസ്താദന്മാർ വന്നിട്ട് വിവിധങ്ങളായ വിഷയങ്ങളിൽ അവർ സംസാരിക്കുന്നതാണ്. നിങ്ങൾ ആ പ്രസംഗങ്ങളൊക്കെ കേൾക്കണം. എന്തെങ്കിലും ഒരു ഹദീസ്, എന്തെങ്കിലും ഒരു നല്ല കാര്യം 2 മണിക്കൂർ 1.5 മണിക്കൂർ സംസാരിക്കുമ്പോൾ മുഴുവനായും നിങ്ങൾക്ക് ഓർക്കാൻ കഴിയില്ല. പക്ഷേ ഒരു ഉസ്താദിന്റെ പ്രസംഗത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ല കാര്യം പഠിക്കുക, എന്തെങ്കിലും ഒരു നല്ല കാര്യം പഠിക്കുക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ, അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എല്ലാവരും ഇരിക്കുന്ന സ്ഥലത്ത് നിന്നും എഴുന്നേറ്റാൽ അത് നല്ലതാണ്. ഉസ്താദുമാരോടല്ല ഞാനിങ്ങനെ പറഞ്ഞു മാത്രം. പരമാവധി മുന്നോട്ട് വന്നാലും നല്ലതാണ്. പരമാവധി മുന്നോട്ട് വരും. എല്ലാവരും വരും. സഹോദരിമാരൊക്കെ തലമുടി ശരിക്കും വളച്ചോ. തലമുടിയൊക്കെ ശരിക്കും വളച്ചിട്ട് എഴുന്നേറ്റ് നിന്നോ. ഒരല്പസമയം കാലിലെ ചെരുപ്പ് ഊരിയിട്ട് അതിന്റെ മുകളിൽ ചവിട്ടിക്കോ. പോകുന്ന സമയത്ത് സ്വന്തം ചെരുപ്പ് ധരിക്കണം. തൊട്ടടുത്തുള്ള താത്താന്റെ ചെരുപ്പിട്ട് പോകരുത്. കൂടെ കൂട്ടത്തിൽ വന്നത് ചിലപ്പോൾ 200 രൂപന്റെ ലോക്കൽ ചെരുപ്പിട്ടായിരിക്കും. പോകുന്നത് 600 രൂപയുടെ ഷൂ ഇട്ടായിരിക്കും. എഴുന്നേറ്റ് നിന്നോ. ചെരുപ്പൂരിയിട്ട് ചെരുപ്പ് എന്തെല്ലാം വരാൻ പറഞ്ഞെന്ന് ചോദിച്ചാൽ നമ്മൾ ആ ചെരുപ്പിട്ടിട്ട് ബാത്റൂമിലും എല്ലാ സ്ഥലത്തും ചവിട്ടിയതാണ്. അതിട്ടിട്ട് അല്ലാഹുവേ സ്വീകരിക്കണേ എന്ന് പറഞ്ഞാൽ സ്വീകരിക്കാതിരിക്കില്ല. പക്ഷെ ഒരു നല്ലതല്ലേ. നമ്മൾ വീട്ടിലേക്ക്, നമ്മുടെ വീടിന്റെ അകത്തുള്ള ബാത്റൂമിലേക്ക് പോലും നമുക്ക് വൃത്തിയുള്ള ചെരുപ്പാണ്. അപ്പൊ നമ്മൾ അള്ളാഹുവോട് ചോദിക്കല്ലേ. അതുകൊണ്ട് എല്ലാവരും എന്നെ ശബ്ദം കേൾക്കുന്ന പരിസരത്ത് റോട്ടിലൂടെയൊക്കെയുള്ള ആളുകൾ എല്ലാവരും ചെല്ലുക. അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ ഈ ചൊല്ലുന്ന ബൈത്തിന്റെ അർത്ഥം അല്ലാഹ് ഞങ്ങളെ നന്നാക്കണം, ഞങ്ങളെ നീ ശരിയാക്കണം. പഠിച്ചോനെ ഞങ്ങളെ നീ നന്നാക്കണം, ഞങ്ങളെ ഉന്നത സ്ഥാനത്തെത്തിക്കണം. പഠിച്ചോനെ ഞങ്ങളുടെ മനസ്സിനെ, ഞങ്ങളുടെ കൽബിനെ, ഞങ്ങളുടെ ശരീരത്തിനെ നീ നല്ല രൂപത്തിൽ നടത്തുക. അതുകൊണ്ട് ഞാൻ നിന്നിലേക്ക് മുന്നിടുകയാണ്. അല്ലാഹുവേ പഠിച്ചോനെ എന്റെ കൽബിൽ നീ തഖ്വ ഉണ്ടാക്കണം. മുസ്തഫ റസൂലുള്ളാഹിന്റെ റൗള എനിക്ക് സിയാറത്ത് ചെയ്യാൻ ഭാഗ്യം. ഇങ്ങനെയുള്ള വരികളാണ്. അതിന്റെ അറബിയാണ് ഞാൻ ചൊല്ലുന്നത് എന്ന് മാത്രം. അതുകൊണ്ട് എല്ലാവരും കൈയുയർത്തിയിട്ട് ചൊല്ലിക്കോ. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. യാ റബ്ബി ഹയ്യ ലനാ മിൻ അംരിനാ റശദാ വജ്അൽ മഊനതക ഹുസ്നാ ലനാ മദദാ. മൗലായ دائما أبدا على حبيبك خير ولا تكلنا إلى تدبير أنفسنا فالنفس تهدف عن إصلاح ما فسدا. مولاي صل وسلم على حبيبك خير. يا ربي ألهم لنا
على حبيبك خير وارزق زيارة طه الهاشمي لنا واحكم لقاء لنا يا حكم الحكماء مولاي صل وسلم دائما أبدا وارزق زيارة طه الهاشمي لنا واحكم لقاء لنا يا حكم الحكماء مولاي صل وسلم على حبيبك خير وارزق زيارة طه الهاشمي لنا واحكم لقاء لنا يا حكم الحكماء يا حكم الحكماء يا حكم الحكماء الله رب محمد صلى عليه وسلم نحن عباد محمد صلى عليه وسلم الله رب محمد صلى عليه وسلم نحن عباد محمد صلى عليه وسلم اللهم അനുഗ്രഹിക്കട്ടെ الحمد لله الحمد لله الحمد لله رب العالمين الحمد لله الحمد لله الحمد لله رب العالمين الحمد لله الحمد لله رب العالمين الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا اللهم صل على سيدنا محمد الفاتح لما غلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله حق قدره ومقداره العظيم اللهم بارك لنا في رجب وشعبان وبلغنا رمضان ووفقنا فيه للصيام والقيام وتلاوة القرآن أرحم الرحمن يا ملك الجبار يا رب سيدنا كرم الكرم يا دعاء الله സാധുക്കളായ പാപികളായ ഞങ്ങളിൽ നിന്ന് ഇന്നത്തെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാഹ് നീ സ്വീകരിക്കണേ അല്ലാഹുവേ നാളെ നിന്റെ മുന്നിൽ വരുമ്പോ നന്മയുടെ ഭാഗത്ത് പ്രതിഫലം കിട്ടുന്ന അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയേക്കണേ അല്ലാഹുവേ ഞങ്ങൾക്കും ഞങ്ങളെ ഉമ്മാക്കും ഞങ്ങളെ ഉപ്പാക്കും ഞങ്ങളെ ഉസ്താദന്മാർക്കും അല്ലാഹുവേ ഞങ്ങളെ ഭാര്യക്കും ഞങ്ങളെ മക്കൾക്കും യാ അല്ലാഹ് ഞങ്ങളെ കൂട്ടുകുടുംബങ്ങൾക്കും പടച്ചവരെ ഞങ്ങളെ സഹായിച്ചവർക്കും ഞങ്ങളോട് സഹകരിച്ചവർക്കും അല്ലാഹുവേ ഓരോ ദിവസത്തിനും
പരിപാടിക്ക് പോകുമ്പോ ഉസ്താദേ ദുആ ചെയ്യണേ എന്നും പറഞ്ഞ് ഞങ്ങളെ കൈ പിടിച്ച് ദുആ കൊണ്ട് സ്വീകരിച്ചു കൊടുക്കും. അല്ലാഹുവേ, ഈ ഉറൂസിന്റെ പരിപാടിയിൽ നിന്ന് ഉമ്മമാർ ഈ കസേര കൊടുക്കാൻ ഈ പരിസരത്ത് നിന്ന് എന്തെങ്കിലും ഒരു മധുരം വാങ്ങിയവര് അല്ലാഹ് ഞങ്ങളെ മകനെ തങ്ങളെ വെറുതെ കൊണ്ടുപോക്കിയവര് പടച്ചവനെ എല്ലാവർക്കും ആഫിയത്തോടുകൂടെയുള്ള ദീർഘായുസ്സ് നിന്റെ പൊരുത്തത്തിനായി തീരുന്നതാണ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ റഹ്മാനേ, മാരകങ്ങളായ രോഗങ്ങളെ തൊട്ട് പകർച്ചവ്യാധികളെ തൊട്ട് മരുന്ന് കടിച്ചാലും ചികിത്സിച്ചാലും മാറാത്ത രോഗങ്ങളെ തൊട്ട് ഓപ്പറേഷനുകളെ തൊട്ട് റബ്ബേ ഞങ്ങൾ അവയവങ്ങൾ മുറിച്ചു മാറ്റുന്നതിനെ തൊട്ടല്ല ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനേ. അല്ലാഹുവേ, ക്യാൻസർ നൽകല്ലേ അല്ലാഹ്, ട്യൂമർ നൽകല്ലേ അല്ലാഹ്, വെള്ളപ്പാട് കുട്ടം നൽകല്ലേ അല്ലാഹ്, സുദൃഷ്ടി സംബന്ധമായ ഗർഭാശയ രോഗം കൊടുക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, അവർക്ക് സ്ഥലരോഗം കൊടുക്കല്ല അല്ലാഹ്, മാരക രോഗം കൊടുക്കല്ല അല്ലാഹ്, എന്റെ ഉമ്മമാർക്ക് ബ്ലീഡിംഗ് കൊടുത്ത് വിഷമിപ്പിക്കല്ല അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ നാട്ടിൽ പറന്നുകൊണ്ടിരിക്കുന്ന വിശിഷ്ട മനുഷ്യ കുടുംബത്തെ പ്രതിസന്ധിയിലാക്കിയ കോവിഡിന്റെ മഹാമാരിയെ തൊട്ട് ഞങ്ങളെ കാക്കണം അല്ലാഹ്. എന്തെങ്കിലും ചെറുതോ വലുതോ ആയ രോഗങ്ങളിൽ അകപ്പെട്ട് ഇവിടെ വന്നവരല്ല, ഇവിടെ വന്നു പോയവരല്ല. അല്ലാഹുവേ, കഴിഞ്ഞ കാലങ്ങളിൽ ഈ മഖാമിൽ ഒരു തവണയെങ്കിലും സിയാറത്ത് ചെയ്തു പോയവരല്ല. എല്ലാവർക്കും റഹ്മാനേ, എല്ലാവർക്കും ഈ രോഗശാന്തി നൽകണേ റഹ്മാനേ, രോഗശാന്തി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, കടം നൽകല്ല അല്ലാഹ്, കടമുള്ളത് ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അത് വീട്ടാൻ ഹലാലായ വഴിയെ ഉത്തരവാക്കണേ അല്ലാഹ്. വീടില്ലാത്തവർക്ക് വീട് നൽകണമല്ല, മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണമല്ല, ഗർഭവതികൾക്ക് സുഖപ്രസവം നൽകണമല്ല, ആൺമക്കളെ വേണ്ടവർക്ക് ആൺമക്കളെയും പെൺമക്കളെ വേണ്ടവർക്ക് പെൺമക്കളെയും നീ ഔദാര്യമായി നൽകിയേക്കണമല്ല. അല്ലാഹുവേ, നീ തന്ന ഞങ്ങളെ മക്കളെ സ്വാലിഹീങ്ങളാക്കണം അല്ലാഹ്. രണ്ട് ലോകത്തിലും ഉപകരിക്കുന്ന മക്കളാക്കണം അല്ലാഹ്. അവരെ തമ്മാടികളാക്കല്ല അല്ലാഹ്, അവരെ വഷളാക്കില്ല അല്ലാഹ്. ഞങ്ങളെ മക്കളെ നന്നാക്കണം അല്ലാഹ്. മരണശേഷം ഞങ്ങളെ ഓർത്ത് ദുആ ചെയ്യുന്ന സ്വാലിഹീങ്ങളായ മക്കളെ തരണേ അല്ലാഹ്. ആ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അതുപോലെ റഹ്മാനേ, ഞങ്ങളോടുകൂടെ ജീവിതം കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യക്ക് സ്വർഗം കൊടുക്കണേ അല്ലാഹ്, സ്വർഗം കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. പാപമാണ് റബ്ബേ, ഞങ്ങളുടെ ജീവിതത്തിന്റെ ഉയർച്ചയിലും താഴ്ചയിലും ഞങ്ങളോടൊപ്പം ജീവിച്ചവരാണ് റഹ്മാനേ. അല്ലാഹുവേ, അല്ലാഹുവേ, ഒരു സാധുവാണ് റഹ്മാനേ, ഈ ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അതുപോലെ ഞങ്ങളെ കൂട്ടുകാർ, കുടുംബക്കാർ, ബന്ധുക്കാർ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ റഹ്മാനേ, എല്ലാവർക്കും ഖൈർ നൽകണം അല്ലാഹ്. അതുപോലെ റബ്ബേ, ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദുമാർ റബ്ബേ, ഒന്നുമല്ലാത്ത കാലത്ത് ഒരു തലപ്പാട് കെട്ടാൻ അറിയാത്ത നേരത്ത്, ശരിക്കൊന്ന് തുണിയെടുക്കാൻ അറിയാത്ത കാലത്ത് അതൊക്കെ പറഞ്ഞു തന്ന് ഇങ്ങനെ ഞങ്ങളെ വളർത്തി വലുതാക്കിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഗുരുനാഥന്മാരല്ല, ഞങ്ങളുടെ ഉസ്താദന്മാരല്ല. ഈ ദീനിനെയൊക്കെ ദർസിൽ പഠിപ്പിച്ച മുന്നിലായി ഞങ്ങളോട് ശരി ഭക്തവിശ്വാസമുണ്ട്. ഒരുപാട് തവണ കൊണ്ടുപോകുന്നുണ്ട്. ഈ ഉള്ളാട് മക്കാമിലേക്ക് സിയാറത്ത് റഹ്മാനേ, അവരെ ഗുരുത്വമാണ് ഈ കാണുന്നത്. അല്ലാഹ്, ദീർഘായുസ്സ് കൊടുക്കണേ അല്ലാഹ്. അതുപോലെ റഹ്മാനേ, എപ്പോഴും അല്ലാഹ് ഒരു ഉപ്പയെപ്പോലെ നല്ലത് മാത്രം പറഞ്ഞുകൊണ്ട് നേരായ വഴിയിൽ മാത്രം കൊണ്ടുപോകുന്ന ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പറഞ്ഞു തന്ന് മനസ്സിലാക്കി റഹ്മാനെ ഒരു മകനെ പോലെ അല്ലാഹുവേ എല്ലാം പറഞ്ഞു തന്ന് റഹ്മാനെ അല്ലാഹുവേ ഉപദേശിക്കുന്ന ഇന്ന
ഈ പരിപാടിയുടെ ഉദ്ഘാടനം ചെയ്ത ഞങ്ങളൊക്കെ ചുമത്തൽ ഉസ്താദേ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന ബഹുമാനപ്പെട്ട പാവമാണ് റഹ്മാനെ, സാധുവാണ് റബ്ബേ, ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്, ആഫിയത്തേകണേ അല്ലാഹ്. അല്ലാഹുവേ ഇൽമിലും ഹിഫ്ളിലും നീ ബറക്കത്ത് നൽകിയേക്കണേ അല്ലാഹ്. അല്ലാഹുവേ ഉന്നതി നൽകണേ അല്ലാഹ്, ഉയർച്ച നൽകണേ അല്ലാഹ്. എല്ലാവിധ ആപത്ത് ബലാ മുസീബത്തുകളെ തൊട്ട് രക്ഷപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ ഉസ്താദന്മാർക്കും ഞങ്ങൾക്കും ഒരാളെ മുന്നിലും തല കുനിക്കാതെയുള്ള ജീവിതം അങ്ങേയറ്റം വരെ നീങ്ങണേ അല്ലാഹ്. അതിന് ഒന്നിനായ മദത് ബഹുമാനപ്പെട്ട മദരി ഞങ്ങളെ മദത് നൽകണേ അല്ലാഹ്. നോട്ടം നൽകണേ അല്ലാഹ്. അതുപോലെ ഞങ്ങളെ അലിഫ് പഠിപ്പിച്ച ഉസ്താദരൊപ്പം സ്കൂളിൽ പഠിപ്പിച്ചതായ അധ്യാപിക എപ്പോഴും ഞങ്ങൾക്ക് ചോദിക്കുന്ന പോലെ ഇപ്പാക്കും വേണ്ടിയാണ് ഒരു പാറ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഒരു വാങ്ങിയിട്ടുണ്ട് അല്ലാഹ് കൈ പിടിച്ചു കൊണ്ട് നടന്ന് ഉറപ്പിക്കുന്നതാക്കിയ ഈ സ്വർഗം നൽകണം അല്ലാഹ്, ഈ സ്വർഗം നൽകണേ അല്ലാഹ്, നീ സ്വർഗം നൽകണേ അല്ലാഹ്. ഇതൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള വക നൽകണേ അല്ലാഹ്, ഇതൊക്കെ കണ്ട് സന്തോഷിക്കാനുള്ള വക നൽകണേ അല്ലാഹ്. അല്ലാഹുവേ ഈ കൂട്ടത്തിൽ ആമീൻ പറയുന്നവേ ഒരുപാട് ആളുകളുടെ ഉപ്പമാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവർക്കൊക്കെ സ്വർഗം കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഉപ്പമാർക്ക് ദീർഘായുസ്സ് നൽകണേ അല്ലാഹ്. അതുപോലെ റബ്ബേ ഞങ്ങളുടെ ഉമ്മ ഒരു പാപമാണല്ലോ റബ്ബേ, ഞങ്ങളെ പ്രസവിച്ചല്ലോ, ഞങ്ങളെ ഗർഭം ചുമന്നല്ലോ, ഞങ്ങൾക്ക് പാല് തന്നല്ലോ, ഞങ്ങളുടെ ഭക്ഷണം കഴിക്കാതെ അവർ കഴിച്ചില്ല, ഞങ്ങളുടെ വസ്ത്രം ധരിക്കാതെ അവർ ധരിച്ചില്ല, ഞങ്ങളെ വൃത്തിയാക്കാതെ അവർ വൃത്തിയായില്ല, ഞങ്ങൾ ഉറങ്ങാതെ അവർ ഉറങ്ങിയില്ല. അല്ലാഹ് ഞങ്ങളുടെ ഉമ്മ ഒരു പാപമാണ് റബ്ബേ. ചിലപ്പോൾ ഞങ്ങളെ വളർത്താൻ വേണ്ടി ഓടി നടന്നപ്പോ കൃത്യമായി അമലുകളൊന്നും ചെയ്യാൻ കഴിഞ്ഞോളന്നില്ല, ജീവിതത്തിന്റെ പ്രാരാബ്ദം കൊണ്ട് വന്നതാണ് റബ്ബേ. അല്ലാഹുവേ ആ പാപത്തിനോട് പൊറുത്തേക്കണേ അല്ലാഹ്, ആ പാപത്തിനോട് അഫ്വ് ചെയ്തേക്കണേ അല്ലാഹ്, സ്വർഗ്ഗം കൊടുക്കണേ അല്ലാഹ്. എല്ലാം ഈ രാത്രിയിലെ നിന്റെ മുന്നിൽ വെക്കുന്നു റഹ്മാനേ, എല്ലാം ഈ രാത്രിയിലെ മുന്നിൽ. എപ്പോഴും ദുആ ചെയ്യുന്ന പോലെയല്ലല്ലോ ഇപ്പൊ പറയുന്നത്, മുന്നിലായ ഖുതുബുസ്സമാന്റെ മുന്നിലല്ലേ, പ്രിയപ്പെട്ട ഉള്ളാന്തങ്ങളുടെ മുന്നിലല്ലേ, പ്രിയപ്പെട്ട ഉള്ളാളുകളിൽ വിശ്രമിക്കുന്ന ലിംഗി വിളങ്ങുന്ന ബഹുമാനപ്പെട്ട അസീദ് ശരീഫുൽ മദീനുള്ള ഞങ്ങളെ തങ്ങളുപ്പാപ്പാന്റെ കാലിന്റെ ചോട്ടിൽ നിന്നിട്ടല്ലേ അല്ലാഹ് ഇത് നീ കബൂലാക്കണേ അല്ലാഹ്, ഇത് നീ കബൂലാക്കണേ അല്ലാഹ്, ഇത് നീ കബൂലാക്കണേ അല്ലാഹ്. എല്ലാവിധ ആഫത്ത് ബലാ മുസീബത്ത് സിഹ്ർ ശൈത്താൻ നാട്ടുകാരുടെ തുടങ്ങിയവരോടും അല്ലാഹ് എല്ലാത്തിനും ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ആരോടും വെറുപ്പില്ലാത്ത, ആരോടും ദേഷ്യമില്ലാത്ത ഒരു നല്ല മനസ്സ് നൽകണം അല്ലാഹ്. ഞങ്ങൾക്ക് ആരോടും ഒരു ദേഷ്യമില്ലല്ലോ, ഞങ്ങൾക്ക് ആരോടും ഒരു വെറുപ്പില്ലല്ലോ, ഞങ്ങളെ വേദനിപ്പിച്ചവരോട് പോലും ഞങ്ങൾക്ക് ഒന്നുമില്ലല്ലോ, ഞങ്ങളുടെ കൽബ് നിനക്കറിയാമല്ലോ. ഞങ്ങളെ രക്ഷ ദീർഘദൂരം യാത്ര ചെയ്ത് നാട്ടിലെത്താനുള്ളതാണ്. അല്ലാഹുവേ ഒരു പ്രയാസത്തിലും ഒരു ബുദ്ധിമുട്ടിലും പൊറുത്തല്ല അല്ലാഹ്, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്. റഹ്മാനേ ഞങ്ങൾക്ക് സിയാറത്ത് ചെയ്ത് കൊതി വന്നിട്ടില്ല, ഇനി ഇവിടെ ഇറങ്ങിയാൽ അല്ലാഹുവേ കുറച്ചാളുകൾ പോയി ഞങ്ങൾ സിയാറത്ത് ചെയ്യാമെന്ന് നിയത്താക്കിയിട്ടുണ്ട് റബ്ബേ. ഇവിടെ നിന്ന് വഴല് കഴിഞ്ഞിട്ട് ഉസ്താദുമാരോടുകൂടെ ഈ വിനീതിനെ മറങ്ങുമ്പോ ഞങ്ങളോട് കൂടെ വന്നിട്ട് സിയാറത്തിൽ പങ്കെടുക്കുന്ന ആണിനും പെണ്ണിനും അല്ലാഹ് നീ ഖൈർ നൽകണേ അല്ലാഹ്, നീ ഖൈർ നൽകണേ അല്ലാഹ്, നീ ഖൈർ നൽകണേ അല്ലാഹ്, നീ ഖൈർ നൽകണേ അല്ലാഹ്. ഇന്നത്തെ ദുആ സ്വീകരിക്കണേ അല്ലാഹ് യാ റബ്ബൽ ആലമീൻ. റബ്ബി ഇർഹംഹും കമാ
ربياني صغيرا آمين برحمتك يا أرحم الراحمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا ربي صل عليه وسلم എല്ലാവരും ദുആ ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ ദുആ ചെയ്യാം. എപ്പോഴെങ്കിലും അബൂ താഹിർ ഫൈസി ചുങ്കത്തറ മരണപ്പെട്ടു എന്നറിഞ്ഞാൽ ദുആ ചെയ്യാൻ മറക്കരുത്. സൗകര്യപ്പെട്ടാലൊന്ന് മയ്യിത്ത് നിസ്കരിക്കണേ എന്ന് ഓർമ്മപ്പെടുത്തി എല്ലാവരോടും യാത്ര ചോദിക്കട്ടെ. അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.